الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولشركائنا ولتلامذتنا ولمصنف هذا الكتاب ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وأنوارهم في الدار. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നലെ നമ്മൾ നജസ് ശുദ്ധിയാക്കുന്നതിൻ്റെ അടിസ്ഥാന നിയമം പറഞ്ഞു. തടിയുള്ള നജസ്സാണെങ്കിൽ അത് ഏത് തന്നെയാണെങ്കിലും നജസിന്റെ തടി നീങ്ങുന്നത് വരെ കഴുകണം. അതിന് സോപ്പോ ക്ലോറോക്സോ പോലെയുള്ള എന്തെങ്കിലും കൂട്ടണമെങ്കിൽ അത് കൂടി ചെയ്ത് നജസിന്റെ തടി നീക്കൽ നിർബന്ധം തന്നെ. അതോടുകൂടി മൂന്നിനം ശുദ്ധീകരണം പറഞ്ഞു. നായ, പന്നി എന്നിവയുടെ വല്ലതുകൊണ്ടും നജസ്സായതാണെങ്കിൽ 7 പ്രാവശ്യം കഴുകണമെന്നും അതിലൊന്ന് മണ്ണ് കരങ്ങിയ വെള്ളമായിരിക്കണമെന്നും പറഞ്ഞു. ചെറിയ 2 വയസ്സിൽ താഴെയുള്ള മുലപ്പാൽ മാത്രം ഭക്ഷണമായി കഴിച്ച ആൺകുട്ടിയുടെ മൂത്രമായാൽ അവിടെ വെള്ളം കുടഞ്ഞാൽ മതി എന്നും, മറ്റ് നജസ്സുകളൊക്കെ തടിയില്ലാത്തതാണെങ്കിൽ 1 പ്രാവശ്യം വെള്ളം പാർന്ന് ഒഴുക്കിയാൽ മതി എന്നും, തടിയുള്ളതാണെങ്കിൽ തടി നീങ്ങണം എന്നും പറഞ്ഞു. ഇനി ചില പ്രത്യേക ശുദ്ധീകരണത്തിൻ്റെ രീതിയാണ് പറയാൻ പോകുന്നത്. പേജ് നമ്പർ 55 കിശിരിയെ, കിശിരി ഉണ്ടാവുമല്ലോ അവിടെ, അതിങ്ങനെ നേരത്തെ റെക്കോർഡ് വെച്ചുകൊണ്ടിരിക്കല്ലേ. ഇനി അപ്പോ കിതാബിന്റെ ആദാ, കിതാബ് പബ്ലിക്കിൽ തന്നെ വന്നു. എന്നാലും കിശീരിന്റെ ക്യാമ്പ് ഉണ്ടായാൽ നല്ലതാ, കിശീരിക്ക് ഒരു പണിയായിക്കോട്ടെ. പേജ് നമ്പർ 55. സുവറും മിൻ തത്ഹീരി നജാസത്തി എന്നാണ് പാഠം. അതായത് ഇന്നലെ പറഞ്ഞതിന്റെ ബാക്കി തന്നെയാണ്, നജസ് ശുദ്ധിയാക്കുന്ന രൂപം തന്നെ. അതിൽ ചില പ്രത്യേക രീതികൾ ഉണർത്തേണ്ടതുള്ളത് കൊണ്ട് അത് പ്രത്യേകം പറയുന്നു, അല്ലെങ്കിൽ ഇന്നലത്തെ നേരെ ബാക്കി ഭാഗം തന്നെയാണ്. സുവറുൻ മിൻ തത്ഹീരി നജാസത്തി, നജസ് ശുദ്ധീകരിക്കുന്നതിന്റെ ഏതാനും രൂപങ്ങൾ. സൂറത്ത് എന്നാൽ രൂപം എന്നാണ്, അതിന്റെ ബഹുവചനമാണ് സുവറ് എന്ന് പറഞ്ഞ് നോക്കാം. യുഷ്ടർത്തു ഫി ത്വഹാറത്തി, ശുദ്ധീകരിക്കുന്നതിൽ നിയം ഷർത്താക്കപ്പെടും, അതായത് ഉപാധിയാണ്. എന്തുകൊണ്ട് ശുദ്ധിയാക്കുന്നതിൽ? ബിൽ മാഇൽ ഖലീലി, 2 കുല്ലത്തിൽ താഴെയുള്ള വെള്ളം കൊണ്ട്. നജസായ ഒരു വസ്തുവിനെ ശുദ്ധിയാക്കണമെങ്കിൽ അതിനുള്ള ഉപാധി അയ്യക്കൂന, വെള്ളമായിരിക്കണം. വാരിദൻ അലൽ മുതനജ്ജിസി, നജസായ വസ്തുവിന്റെ മേൽ ഇങ്ങോട്ട് വന്നു വീഴുന്നതാവണം. അഥവാ 2 കുല്ലത്തിൽ താഴെയുള്ളത് തന്നെ 200 ലിറ്റർ ഏകദേശം. 200 ലിറ്ററിൽ താഴെയുള്ളപ്പോ സാധാരണ നമ്മളെ ബക്കറ്റിലൊക്കെ ഉള്ള 10 ലിറ്റർ അല്ലെങ്കിൽ 12 ലിറ്റർ ഒക്കെ പോലെയുള്ള 2 കുല്ലത്ത് തികയാത്ത വെള്ളം കൊണ്ട് നജസായ വസ്തുവിനെ ശുദ്ധീകരിക്കുക. അപ്പൊ ഉദാഹരണം, മാംസം കഴുകുകയാണ് അല്ലെങ്കിൽ മത്സ്യം കഴുകുകയാണ്, അതല്ലെങ്കിൽ വസ്ത്രത്തിൽ കുട്ടി മൂത്രം ഒഴിച്ചിരുന്നു, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നജസായ വസ്ത്രമുണ്ട്, ഈ വസ്ത്രം ശുദ്ധിയാക്കുകയാണ്. ഇങ്ങനെയുള്ള നജസായ വസ്തുവിനെ ശുദ്ധിയാക്കാൻ 2 കുല്ലത്തോ അതിൽ കൂടുതലോ ഉള്ള വെള്ളത്തിലാണെങ്കിൽ പ്രശ്നമില്ല, ആ വെള്ളത്തിലിട്ട് കഴുകിയെടുത്താൽ മതി. അതേസമയത്ത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് 2 കുല്ലത്തിൽ താഴെയുള്ള വെള്ളമായിരിക്കുമല്ലോ. മുമ്പ് കുളത്തിൽ നിന്നും തോട്ടിൽ നിന്നുമൊക്കെ അല്ലെങ്കിൽ പുഴയിൽ നിന്നുമൊക്കെ ശുദ്ധീകരിക്കുമ്പോൾ പ്രശ്നമില്ല, കാരണം ധാരാളം വെള്ളം ഉണ്ടാവും. അതേസമയത്ത് ഇപ്പോഴൊക്കെ കുളിമുറിയിൽ നിന്നും ബക്കറ്റിലെടുത്ത്
ഉള്ള കഴുകലാണല്ലോ സാധാരണഗതിയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റ് ജീവിതത്തിൽ അധിക പേരും അലക്ക് മെഷീനിലിട്ടിട്ടാണ് വൃത്തിയാക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇന്ന് അതാണ്. അല്ലാതെ തോട്ടിലും കുളത്തിലും പുഴയിലുമൊക്കെ പോയി വസ്ത്രവും മറ്റും കഴുകി ശുദ്ധിയാക്കുന്ന സൗകര്യം ഇന്ന് വളരെ പരിമിതമാണ്. റൂമിന് അകത്തു നിന്ന് തന്നെ അലക്ക് മെഷീനിലോ അല്ലാതെയോ ഒക്കെ കഴുകുന്ന അവസ്ഥയാണല്ലോ. ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇപ്പൊ നമ്മള് ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു വെച്ചു, എന്നിട്ട് ആ എടുത്തു വെച്ച വെള്ളത്തിൽ നജസ്സുള്ള ഈ വസ്ത്രം കൊണ്ടുപോയിട്ടു എന്നാൽ ആ വസ്ത്രം ഒരിക്കലും ശുദ്ധിയാവുകയില്ലെന്ന് മാത്രമല്ല, ആ വെള്ളവും ആ പാത്രവും എല്ലാം നജസ്സായിത്തീരും. അതുപോലെ നമ്മളൊരു പാത്രത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളത്തിലേക്ക് കഴുകാൻ വേണ്ടി മാംസം ആ വെള്ളത്തിലേക്ക് അങ്ങോട്ടിട്ടു, എന്നാൽ ഇപ്പോ ആ മാംസം ആകെ നജസ്സായി കഴിച്ചു. ആ പാത്രവും നജസ്സായി, ആ പാത്രത്തിലെ വെള്ളവും നജസ്സായി, ഇനി ഒരു നിവൃത്തി വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം എന്ന് പറയുന്നത് ഏകദേശം 200 ലിറ്ററിൽ താഴെയുള്ള വെള്ളം, സാധാരണ നമ്മൾ ചെറിയ പാത്രങ്ങളിൽ എടുക്കുന്ന വെള്ളമാണെങ്കിൽ അതുകൊണ്ട് ശുദ്ധിയാക്കണമെങ്കിൽ ഈ നജസ്സുള്ള വസ്തുവിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. വെള്ളത്തിൽ ഈ നജസ്സായ സാധനം അങ്ങോട്ട് കൊണ്ടുപോയിടാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അലക്ക് മെഷീനിലൊക്കെ അലക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് ആദ്യം വസ്ത്രം അലക്ക് മെഷീനിൽ ഇടുക, എന്നിട്ട് പൈപ്പ് തുറന്നോ അല്ലാതെ ബക്കറ്റിലെടുത്തോ അതിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. അതെ വേണ്ടത്. അതല്ലാതെ വെള്ളം ആദ്യം ഈ അലക്ക് മെഷീനിൽ ശേഖരിച്ച് ആ ശേഖരിച്ചു വെച്ച വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഈ നജസ്സായ വസ്ത്രമോ അല്ലെങ്കിൽ പാത്രങ്ങളോ അല്ലെങ്കിൽ മാംസമോ പോലെയുള്ള നജസ്സുള്ള വസ്തു അങ്ങോട്ട് വെള്ളത്തിലിടാൻ പാടില്ല. വെള്ളം ഇങ്ങോട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. അത് പ്രത്യേകം ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് അറിവില്ലാതെ പലപ്പോഴും പലരും അബദ്ധം വരുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അലക്ക് മെഷീനും നജസ്സാവും, നമ്മുടെ വസ്ത്രവും നജസ്സാവും, വെള്ളവും നജസ്സാവും, ആകെ നശാവും. അത് വരാതിരിക്കാൻ വെള്ളം ആദ്യം വസ്ത്രം ഇട്ടതിന്റെ ശേഷം വസ്ത്രത്തിലേക്ക് വെള്ളം ഇങ്ങോട്ട് ഒഴിക്കണം. ഫലവു അക്കസ, ഇനി അതിന്റെ വിപരീതമാണ് ചെയ്തതെങ്കിലോ. വിപരീതം എന്ന് പറഞ്ഞാൽ വെള്ളം ആദ്യം എടുത്തു വെച്ചു, രണ്ടു കൊല്ലത്തില്ല, ആ വെള്ളത്തിലേക്ക് നജസ്സായ വസ്തു അങ്ങോട്ടിട്ടാലോ ലമ്യ തുഹുർ, ആ മുത്തനജ്ജസായ വസ്തു ശുദ്ധിയാവുകയില്ല. എന്ന് മാത്രമല്ല വതനജ്ജസൽ മാഉ, വെള്ളം നജസ്സാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചതിന് നേരെ വിപരീതമായിട്ട് വരും. നമ്മൾ ഉദ്ദേശം ഇപ്പൊ എന്താ, ഈ വെള്ളത്തിലിട്ടിട്ട് ഈ സാധനം ശുദ്ധിയാക്കുക. ഇപ്പൊ സംഗതി എന്താ, ഈ സാധനമൊട്ട് ശുദ്ധിയാവില്ല, വെള്ളം നജസ്സാവുകയും ചെയ്തു. വെള്ളം നജസ്സായി എന്നാൽ വെള്ളം ഉണ്ടായിരുന്ന പാത്രവും നജസ്സാവും. സാധാരണ ചെയ്യാൻ പറ്റുന്നതാണ് ഇപ്പൊ വെള്ളത്തിലേക്ക് അങ്ങോട്ടിടുക. എന്നാൽ ഇവിടെ ഒരു പ്രയാസമുള്ള മറ്റൊരു വിഷയമുണ്ട്. വലാക്കിൻ, പക്ഷേ. എന്താണ് പക്ഷേ? ആ തന്നെ, അങ്ങനെ തന്നെ. ഫാത്തിമയും കുട്ടിയും ചട്ടിൻ തട്ടും നജ്ജീസുകാർ, അങ്ങനെ തന്നെ. അത് മൂന്നെണ്ണം ഉണ്ട്. ചട്ടി പോരാ, അത് പാട്ട് പഠിക്കുമ്പോൾ അത് മുഴുവൻ പഠിക്കണ്ടേ. ഫാത്തിമ കുട്ടിയും ചട്ടിൻ തട്ടും നജ്ജീസ്, അങ്ങനെ ശരിയുള്ളത് എന്ന് പറഞ്ഞാൽ ഈ തട്ടം കൊണ്ട്, തലയിലത്തെ തട്ടം കൊണ്ട് തന്നെ കുട്ടീനെ തോത്തും ചെയ്യേ. അതന്നെ, കുട്ടിയും ചട്ടിയും തട്ടവും നജ്ജീസ് എന്നാ പറഞ്ഞു. അതൊക്കെ ആകെ അത്സാ കഴിയ. അപ്പൊ ആ റിവായത്ത് മുത്തസറാണ്, കിസീന്റെ റിവായത്ത് മുഴുവൻ തട്ടം കൂടി വേണം. ആ പിന്നെ പക്ഷേ യക്ഫീ ഫിൽ ഫമി, വായിൽ തൊള്ളേലെ മതിയാവും. ഒൽ ഇനായി, പാത്രത്തിൽ. നമ്മുടെ വായില് ഉദാഹരണം, പല്ലിന്റെ ഇടയിൽ നിന്ന് ചോര വന്നു, നമ്മുടെ വായിൽ ഉമനീരിലൊക്കെ ഈ ചോര കലർന്നു, അങ്ങനെ നമ്മുടെ വായി നജസ്സായല്ലോ. ഇങ്ങനെ ഈ നജസ്സായ വായ കഴുകണമെങ്കിൽ വായിലേക്ക് വെള്ളം, വായുവടെ വെച്ചിട്ട് വെള്ളം അയക്കും കേട്ട് ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് ഈ വസ്ത്രം പറഞ്ഞേക്ക് പറ്റൂലല്ലോ. പോയി നജസ്സക്ക് വെള്ളം
ഒഴിക്കുന്നിടത്ത് എന്ന് പറഞ്ഞാൽ മുകളില് വെള്ളം വെച്ചിട്ട് താഴെ തൊള്ളാട്ടിയിട്ട് ഐക്കങ്ങട് ഒഴിക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള സംഗതിയാണ്. അതുകൊണ്ട് അവിടെ ഒരു ഇളവ് എക്ഫീഫിൽ ഫമി, വായു നജസായാൽ അതിനെ ശുദ്ധിയാക്കുന്നിടത്ത് മതിയാവും. അതുപോലെ തന്നെ ഒരു ഇനായി, ഒരു പാത്രം നജസായിട്ടിക്കോ, ആ പാത്രം കഴുകി ശുദ്ധിയാക്കുന്നതിന് മതിയാവും. സൊബുൽ മാ ഇഫീഹിമ, ഈ വായിലേക്ക് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ഈ പാത്രത്തിലേക്ക്, അതുപോലെ തന്നെ പാത്രം ഉണ്ടെങ്കിൽ പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുക, എന്നിട്ട് പോയി ഇദാറത്തുഹു, ആ വെള്ളത്തെ ഇങ്ങനെ ചുറ്റിക്കുക, ബിജവാനി ബിഹിമ, വായിന്റെ എല്ലാ ഭാഗത്തേക്കും അതുപോലെ തന്നെ പാത്രത്തിന്റെ എല്ലാ ഭാഗത്തേക്കും. അസൗകര്യം അല്ലാതെ സൗകര്യപ്പെടാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ്. എന്ന് പറഞ്ഞാലോ വായ ആകെ നെസ്സായി, അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വായിന്റെ അടിഭാഗത്തല്ലേ വെള്ളം എത്തുള്ളൂ, പിന്നെ ഈ വായി നമ്മൾ കൊപ്പിളിക്കണം. ഞങ്ങളെ കീശീരി ഭാഷയിൽ പറഞ്ഞ കുൽക്കുയ്യ എന്നാ പറയും, കുലുക്കുയ്യ എന്ന് പറഞ്ഞാൽ കുലുക്കണം വായി വെള്ള വായില് വെള്ളം കൊണ്ട്. അങ്ങനെ വായയുടെ എല്ലാ ഭാഗത്തേക്കും വെള്ളത്തെ ചുറ്റിച്ചു, അതാ കൊപ്പിളിച്ചു. അങ്ങനെ ആയാലും ഈ വെള്ളം തന്നെയാണല്ലോ, ഈ വായിൽ ഇച്ച വെള്ളമാണല്ലോ എല്ലാ ഭാഗത്തും എത്തുന്നത്, അത് മതി. അതുപോലെ തന്നെ പാത്രത്തിൽ ആ വെള്ളം പാത്രം ചുഴറ്റിയാൽ മതി എല്ലാ ഭാഗത്തും എത്തും. പക്ഷേ ഷർത്തുണ്ട്, എങ്ങനെ മാലം നിൽക്കുന്ന അതിന്റെ നജാസത്തി ബാക്കിയത്തം വീമ, വായിൽ വെള്ളം ഒഴിക്കുമ്പോൾ അതല്ലെങ്കിൽ ഈ പാത്രത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ നജസിന്റെ തടി ഉണ്ടാവരുത്, ആദ്യം തടി ഒഴിവാക്കണം. എന്ന് പറഞ്ഞാൽ വായിലുള്ള ഈ രക്തം നന്നായി തുപ്പി കളഞ്ഞ് ഒഴിവാക്കി. ഇപ്പൊ കാഴ്ചക്ക് രക്തമൊന്നുമില്ല, എന്നാലും വായു നജസ് തന്നെ, തുപ്പിയോണ്ട് വായു ശുദ്ധിയാവൂല. അവിടെ വെള്ളം ഒഴിച്ചിട്ട് ശരിക്ക് കൊപ്പിളിച്ചാൽ മതി. അതുപോലെ തന്നെ നജസ് ഉണ്ടായിരുന്നത് ശരിക്കും തുടച്ച് കളഞ്ഞതിന് ശേഷം പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ചുഴറ്റിയാൽ മതി എന്ന്. എന്നാൽ വായിൽ ശരിക്ക് നജസായിട്ടുണ്ടെങ്കിൽ യജിബുൽ മുബാലഗത്തു, കൂടുതലാക്കൽ നിർബന്ധമാണ്. ഫിൽ ഗറാറത്തി, തൊണ്ടയിൽ വെള്ളം കുലുക്കുന്നതിൽ. ഗറാറത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ മരിക്കാൻ സമയത്തുണ്ടല്ലോ തൊണ്ടയിൽ ഒരു കഫം ഇങ്ങനെ തടക്കുന്ന ശബ്ദം, അതിനാണ് ഗറാറത്ത് എന്ന് പറയുന്നത്. ആ നിലക്ക് അഥവാ തൊണ്ടയിൽ വായിൽ വെള്ളം കൊപ്പിളിച്ച് ഇങ്ങോട്ട് തുപ്പിയാ പോരാ, മറിച്ച് നമ്മൾ രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് വായ വൃത്തിയാക്കുന്ന സമയത്തില്ലേ, വായിൽ വെള്ളം ഒഴിച്ചിട്ട് മേൽപോട്ട് വായാക്കിയിട്ട് തൊണ്ടെന്ന് അറിയും, അപ്പൊ വെള്ളം ഇങ്ങനെ കളകളാന്ന് ശബ്ദിക്കും. അങ്ങനെ തൊണ്ടയില് എന്തുകൊണ്ട് ഹായിന്റെ സ്ഥലം എത്തുന്നത് വരെ തുറന്ന ഭാഗമാണെന്ന, അതുവരെ വെള്ളം എത്തിയെങ്കിലേ പൂർണ്ണമായിട്ട് വായു ശുദ്ധിയാകുള്ളൂ. അതിനു വേണ്ടി ഒറാറത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ വെള്ളത്തെ കുലുക്കുക, അതിൽ മുബാലഗത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ കഴിയുന്ന പരമാവധി ചെയ്യൽ നിർബന്ധമാണ്. അതേസമയത്ത് സാധാരണ വുദൂവിന്റെ സമയത്ത് ഒറാറത്ത് സുന്നത്തേ ഉള്ളൂ, മുബാലഗത്ത് നോമ്പില്ലാത്തവർക്ക്. പക്ഷെ നജസ് ശുദ്ധിയാക്കുമ്പോൾ നജസിന്റെ കാര്യം കുറച്ചുകൂടി ഗൗരവമായതുകൊണ്ട് തൊണ്ടയിൽ ഒറാറത്ത് ചെയ്ത്, അതായത് വെള്ളം കളകളാ കുലുക്കി പുറത്ത് ഒഴിവാക്കൽ വുജൂബാണ്. എന്തിനാണത്? ഹത്തായ തുഹറ, ശുദ്ധി വരാൻ വേണ്ടി. കുല്ലു മാഫി ഹദ്ദി വാഹിരിൽ ഫമിൽ മുതനജ്ജിസി, നജസായ വായിന്റെ പ്രത്യക്ഷ ഭാഗത്തിന്റെ അതിർത്തി മുഴുവനും ശുദ്ധിയാകാൻ വേണ്ടി. കാരണം എന്താ, പ്രത്യക്ഷ ഭാഗം എന്ന് പറയുന്നത് ഹാഇന്റെ മഹ്റജാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. ഹാഇന്റെ മഹ്റജ് അല്ലാന്നർത്ഥം, ഹാദിന്റെ മഹ്റജാവുമ്പം തൊണ്ടന്റെ ലാസ്റ്റ് വായിനോട് ചാരി ഖാഫിന്റെ മഹ്റജിന്റെ അടുത്ത് വന്ന്, അവിടെ പോരാ, ഹാഇന്റെ മഹ്റജ് വരെ പ്രത്യക്ഷ ഭാഗമാണ് വായിലെ. അപ്പൊ ഈ ഹാഇന്റെ മഹ്റജ് വരെയുള്ള സ്ഥലം നജസ് ശുദ്ധിയാകാൻ വേണ്ടിയിട്ടാണ് ഗറാറത്ത് എന്ന് പറയുന്ന തൊണ്ടയിൽ വെള്ളം എത്തിച്ചിട്ട് കളകള ശബ്ദിച്ച് അതുവരെ എത്തൽ വുജൂബാണ് എന്ന് പറയാൻ കാരണം. അത് വായിൽ നജസായാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വായിൽ നജസായി എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ രണ്ടവസ്ഥ, ഒന്ന് ഛർദിച്ചു, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഛർദിച്ചാൽ ഛർദി നജസാണ്, ഛർദിയിലൂടെ നമ്മുടെ വായാകെ നജസായി കഴിഞ്ഞു. ഈ വായ ഇനി വൃത്തിയാകണമെങ്കിൽ വെറുതെ വായിൽ നമ്മുടെ നാടൻ ശൈലിയിൽ വെള്ളം തതളാശുണ്ടാക്കി തൊണ്ടയുടെ ഹാഇന്റെ മഹ്റജ് വരെ എത്തിച്ച്
കഴിഞ്ഞെങ്കിലേ ശുദ്ധിയാവൂ, അത് പ്രത്യേകം നിർബന്ധമാണ് എന്നാ പറഞ്ഞത്. അത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പോയിന്റാണ്. മറ്റൊന്ന് വായിൽ നജസാകാരന് രക്തായി, അങ്ങനെ അല്ല. ഇനി വല്ല മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയോ മറ്റോ നജസ് കലർന്ന വല്ല മരുന്നും കഴിക്കേണ്ടി വന്നു. മറ്റൊരു മരുന്ന് ഫലപ്രദമല്ല, ഇത് മാത്രമേ ഒരു മരുന്നുള്ളൂ എന്നോ അല്ലെങ്കിൽ ഇതാണ് കൂടുതൽ ഫലപ്രദമെന്നോ വിശ്വസ്തനായ ഒരു ഡോക്ടർ പറഞ്ഞാൽ നജസ് കലർന്ന മരുന്ന് ഉപയോഗിക്കുക. അങ്ങനെ നജസ് കലർന്ന ഒരു മരുന്ന്, ഉദാഹരണം ആൽക്കഹോൾ കൂട്ടുള്ള ഒരു മരുന്ന് കഴിച്ചു, കഴിക്കൽ ഹലാലാണെന്ന് അറിയാനും വായു നജസ്സാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. വായു നജസ്സാവും, വായു നജസ്സായാൽ നമുക്ക് ഉണ്ടാവും. കുറെ കഴിയുമ്പോ അങ്ങനെ ഉമുനീര് ഇറങ്ങിയിട്ടോ തുപ്പിയിട്ടോ അതാണ്ട് വൃത്തിയാവുമല്ലോ എന്ന്, ഒരിക്കലും വൃത്തിയാവില്ല. തുപ്പലോട് നജസ് ശുദ്ധിയാകുക എന്ന് പറഞ്ഞിട്ട് ഒരു മസാല എവിടെയില്ല, കഴുകിയെങ്കിൽ തന്നെ ശുദ്ധിയാവുള്ളൂ. അപ്പൊ അങ്ങനെ നജസ് കലർന്ന മരുന്ന് കഴിക്കുകയോ അതല്ലെങ്കിൽ നജസ്സുള്ള വല്ല പാനീയങ്ങളും കുടിക്കേണ്ടി വരുന്ന പ്രത്യേക സാഹചര്യങ്ങളും ഉണ്ടാവുകയോ അല്ലെങ്കിൽ രക്തം വായിൽ രക്തം വന്നിട്ട് വായ നജസ്സാവുകയോ അതല്ലെങ്കിൽ ഛർദ്ദിച്ചിട്ട് നജസ്സാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ വായു വൃത്തിയാക്കുമ്പോൾ വായിലേക്ക് വെള്ളമൊഴിച്ച് വായിൽ അത് ശരിക്കും കൊപ്പിളിച്ച് തൊണ്ടയിൽ ചെലുത്തി കളകള ശബ്ദമുണ്ടാക്കി പുറത്തേക്ക് തുപ്പിയെങ്കിലേ ഗോരോചനാദി ഒന്നും നജസല്ല. ഗോരോചനാദി എന്ന് പറഞ്ഞാലേ അത് അന്ന് ഈ കീശീരിക്കറിയില്ല. ഗോരോചനാദി എന്ന കീശീരി ഈ അർത്ത ഈ മൂലിവർഗത്തിനുണ്ടാകുന്ന അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു മഞ്ഞ സാധനമാണ് ഈ ഗോരോചനം എന്നറിയുന്നത്. അത് അർത്ഥ ഇറക്കുമ്പോഴാണ് അധികം, മൂലി ഇറക്കുമ്പോൾ കിട്ടുന്നതാണ് അധികം. അത് കൂട്ടിയിട്ടുള്ള ഒരു മരുന്ന, അത് ഗോരോചനം നജസല്ല. കാരണം അർത്ഥ ജീവിയുടെ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രത്യേക വസ്തുവാണ് അത്. മനസ്സിലായില്ലേ? കയ്പാണ് നജസാണ് നമ്മൾ പറഞ്ഞു. കയ്പ് ഗോരോചനല്ല, ഗോരോചനം വേറെ, കയ്പ് വേറെ. കയ്പ് കറുത്തിട്ട് തന്നെ എനിക്കും ഇത് ഏകദേശം മഞ്ഞ കളറിലാണ് ഉണ്ടാവുക. ആവട്ടെ, ഏതായാലും നജസ് ആയ വസ്തു എന്റെ ചില അരിഷ്ടങ്ങളൊക്കെ ഇപ്പൊ പേടിക്കണം. പല അരിഷ്ടങ്ങളിലും വല്ലാതെ മദ്യം കലർത്തുന്നുണ്ട്. അതുപോലെ തന്നെ പല ടോണിക്കുകളിലും മദ്യം കലർത്തുന്നുണ്ട്. ചികിത്സാവശ്യാർത്ഥം ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കൽ ഹലാലാണെന്ന് വന്നാൽ പോലും വായു നജസ്സാവുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മനസ്സിലായില്ലേ? ചിലപ്പം മദ്യം സ്വന്തം മരുന്നല്ല, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. പക്ഷെ മദ്യം കലർന്ന ചില മരുന്നുകൾ ഉണ്ട്, അത് മരുന്നായി ആവശ്യമെങ്കിൽ അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിച്ചാൽ വായു നജസ്സാകും. ഉണ്ടാകെ നിന്ന് അവിടെ എന്റെ ദർശനം നടക്കട്ടെ. പിന്നെ അപ്പൊ അങ്ങനെ വായി കഴുകണമെങ്കിൽ എന്തു വേണം? തൊണ്ട ചെലുത്തി കളകള ചെല്ലിച്ച് കളയണമെങ്കിൽ ശരിക്കും വായു ശുദ്ധിയാവുള്ളൂ എന്ന് പ്രത്യേകം ഒന്ന് ഉണർത്തിയതാ. ഇനി ഇതാ തനജസൽ മാഉൽ ഖലീലു. ഇനി രണ്ടാമത്തെ, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ്സായാൽ, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ്സായി. എങ്ങനെ നജസ്സായി? ബിമുലാഖാതി നജസിൻ, നജസ് ചേരലുകൊണ്ട്. നജസ് ചേർന്നാൽ തന്നെ നജസ്സാവുമല്ലോ. രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം പകർച്ച വരേണ്ട ആവശ്യമില്ല. ഉദാഹരണം, ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു തുള്ളി മൂത്രം മുറ്റിപ്പോയി, തെറിച്ചുപോയി, അതല്ലെങ്കിൽ മറ്റെന്തോ ഒരു നജസ് കഴുകുകയായിരുന്നു, ആ കഴുകണോർത്ത് അത് ശുദ്ധിയാണ്, അതിന് മുമ്പ് അതിൽ നിന്ന് വെള്ളം തെറിച്ചുപോയി. ഇങ്ങനെ രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ തന്നെ നജസ്സായി, പകർച്ചന്റെ ആവശ്യമില്ല എന്നർത്ഥം. അങ്ങനെ നജസ് ചേർന്ന് കാരണം രണ്ട് കുല്ലത്തിൽ താഴെ വരുന്ന വെള്ളം നജസായി തീർന്നാൽ ലായത്തുഹുറു, ആ വെള്ളം ഇനി ശുദ്ധിയാവില്ല. എങ്ങനെയല്ലാതെ? ഇല്ല ബികസറത്തിഹി, അത് രണ്ട് കുല്ലത്ത് എത്തലുകൊണ്ടല്ലാതെ. അധികരിക്കുക എന്ന് പറഞ്ഞതാ ഇവിടെ ഫിഖ്ഹിൽ സാങ്കേതികമായി വെള്ളത്തിന്റെ മസലയില് കുറഞ്ഞത് എന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്തിൽ താഴെയുള്ളത് എത്രയാണ് കുറഞ്ഞത് തന്നെ.
അധികരിച്ചത് നിര രണ്ട് കൊല്ലത്ത് തഴഞ്ഞ അതിന്റെ മേപ്പെട്ട് എത്ര ഉണ്ടെങ്കിലും അധികരിച്ചത്. അപ്പൊ ഇവിടെ കുറഞ്ഞത് എന്ന് പറഞ്ഞോണ്ട് ഉദ്ദേശം മാവിൽ കരിയിൽ നിര രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം അത് നിറമാറിക്കൊള്ളണമെന്നില്ല, വാസന മാറിക്കൊള്ളണമെന്നില്ല, രുചി മാറിക്കൊള്ളണമെന്നില്ല. ഒരു തുള്ളി നജസ് അതിൽ വീണാൽ തന്നെ വെള്ളം നജസ്സായി കഴിഞ്ഞു. ഇനി അത് ശുദ്ധിയാക്കാൻ ഒറ്റൊരു വഴി, വേറെ കുറെ വെള്ളം അതിലേക്ക് ഒഴിച്ച് രണ്ട് കൊല്ലത്ത് പൂർത്തിയാകുക, എന്നാ നജസ് ശുദ്ധിയായി. പകർച്ച ചെയ്താൽ പണ്ടല്ലോ അങ്ങനെ കസറത്ത് ആ ഒറ്റ വഴിയുള്ളൂ കഴുകി ശുദ്ധിയാക്കാൻ കഴിയുന്ന അർത്ഥം. വെള്ളം നജസ്സായാൽ അത് കഴുകി ശുദ്ധിയാക്കാൻ വകുപ്പില്ല, മറിച്ച് എന്താ അത് വലിയൊരു പാത്രത്തിലേക്ക് വേറെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് രണ്ട് കൊല്ലത്താവുന്ന 200 അല്ലെങ്കിൽ 195 ലിറ്റർ എത്തുക, എന്നാപ്പ ശുദ്ധിയായി. അതാണ് അതിന്റെ വഴി. ഇനി അവിൽ കസീറു, രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളം നജസ്സായി. അതെങ്ങനെ നജസ്സാകുക? അത് ബിത്തായി പകർച്ച വന്നാലേ നജസ്സാവുള്ളൂ. അത് വേറിട്ട് മനസ്സിലാക്കേണ്ട ഒരു മസല. അതായത് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ നജസ് വീണാൽ അപ്പോൾ തന്നെ നജസ്സായി കഴിഞ്ഞു. ഇനി അത് രണ്ട് കൊല്ലത്താവാതെ ശുദ്ധിയാവുന്ന വകുപ്പൊന്നുമില്ല. അതേസമയത്ത് രണ്ട് കൊല്ലത്തുള്ള വെള്ളമാണ്, അത് വെറുതെ നജസ്സാവില്ല. ഉദാഹരണം, കുളത്തിലിറങ്ങി കുളിക്കുകയാണ്. കുളിക്കുന്ന സമയത്ത് ചില പോയത്തക്കാരുണ്ട്, കുളിക്കുന്ന കുളത്തിൽ തന്നെ മൂത്രമൊഴിക്കും. അതിന് താഴ്ന്ന സ്വഭാവം അല്ല, പക്ഷെ അങ്ങനെ മൂത്രം ഒഴിച്ചെന്ന് വെക്ക. എന്നാൽ അതുകൊണ്ട് എന്ത് വരില്ല? സാധനം വെള്ളം നജസ്സാണെന്ന് വിധി വരൂല. കാരണം എന്താ? രണ്ട് കൊല്ലത്തിലധികം ഉണ്ട് വെള്ളം. രണ്ട് കൊല്ലത്ത് തഴഞ്ഞു അതിന് വേപ്പെട്ടുള്ള ഒക്കെ ഒരു കണക്ക. വെള്ളം നിറമാറുകയോ വാസന മാറുകയോ രുചി മാറുകയോ ചെയ്തെങ്കിലേ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളം നജസ്സാവുള്ളൂ, അല്ലെങ്കിൽ നജസ്സാവൂല. അപ്പോ കുളത്തിലോ ഹൗദിലോ ഒക്കെ നജസ്സായ വല്ലതും വീണിട്ട് നിറമാറാത്തടത്തോളം, വാസന മാറാത്തോടത്തോളം, രുചി മാറാത്തോടത്തോളം ആ വെള്ളത്തിന് തകരാറില്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കാം. അത് പകർച്ച കൊണ്ടാണ്. അങ്ങനെ പകർച്ച വന്നു, ഉദാഹരണം ഒരു ഹൗദില് അല്ലെങ്കിൽ നമ്മളെ കിണറ്റില് ഒരു എലി ചാടി ചത്തു അല്ലെങ്കിൽ പൂച്ച ചാടി ചത്തു എന്നിരിക്കട്ടെ, ഇത് ചീഞ്ഞ് വാസന മാറിയെന്ന് വെള്ളം, എന്നാൽ ലായത്തുഹുറു, ആ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളം, പകർച്ച വന്ന വെള്ളം നജസ് ശുദ്ധിയാവുകയില്ല. ഇല്ലാ ബിസവാലിഹി, ആ പകർച്ച നീങ്ങൽ കൊണ്ടല്ലാതെ. പകർച്ച വന്ന വെള്ളത്തിന്റെ പകർച്ച നീങ്ങണം. എന്ത് പകർച്ച ചെയ്യുന്നു വെച്ചാൽ, അത് എന്ന് പറയുമ്പോ പകർച്ച എന്നറിയുമ്പോ ഞാൻ അതെന്താന്ന് വേജാറാണ്ട, നിറം മാറിയിരുന്നു എങ്കിൽ ആ മാറിയ നിറം പോയി പഴയ വെള്ളത്തിന്റെ നിറം തന്നെ വരണം. രുചി മാറിയിരുന്നെങ്കിൽ ആ മാറിയ രുചി പോയിട്ട് വെള്ളത്തിന്റെ രുചി തന്നെ തിരിച്ചു വരണം. നിറം മാറിയിരുന്നെങ്കിൽ ആ പുതിയ നിറം പോയിട്ട് വെള്ളത്തിന്റെ പഴയ നിറം തന്നെ തിരിച്ചു വരണം. അതാ പകർച്ച നീങ്ങുക എന്ന് പറഞ്ഞ. പകർച്ച എന്ന് പറഞ്ഞാൽ മൂന്നാലൊന്ന് മാറുക എന്നർത്ഥം. നിറം മാറുക, അല്ലെങ്കിൽ വാസന മാറുക, അല്ലെങ്കിൽ രുചി മാറുക. അത് നീങ്ങുക എന്ന് പറഞ്ഞാൽ ആ മാറിയ രുചി നീങ്ങിപ്പോവുക, അല്ലെങ്കിൽ വാസന പോവുക, അതുപോലെ തന്നെ രുചി പോവുക. ആ തന്നെയും നീങ്ങും. ഇപ്പൊ ഉദാഹരണം, ഒരു കിണറ്റിൽ എലി ചാടിയത്, എലി ചാടി ചീഞ്ഞതിന്റെ ശേഷം നമ്മൾ കണ്ട് വാസന മാറിയിരുന്നു വെള്ളം. അങ്ങനെ എലി നിങ്ങൾക്ക് എടുത്തൊഴിവാക്കി നോക്കുമ്പോ രോഗമൊന്നുമില്ല. കാര്യമായിട്ട് രണ്ടു ദിവസം അങ്ങനെ കോരാതെ നിന്നു, മൂന്നാം ദിവസം കോരി നോക്കുമ്പോ തീരെ വാസനയൊന്നുമില്ല, എന്നാ ശുദ്ധിയായും ചെയ്ത്, അത്രയേ ഉള്ളൂ. അപ്പൊ പകർച്ച വരുന്നതിലെ രണ്ടു കൊല്ലത്തിലുള്ള വെള്ളം നജസ്സാവൂ, അതിന് ശുദ്ധിയാവണമെങ്കിൽ ആ പകർച്ച നീങ്ങുക. എങ്ങനെ നീങ്ങുക? എങ്ങനെ നീങ്ങാനും വേണ്ടിയില്ല. ഒരുപക്ഷെ സ്വയം നീങ്ങുക, അതല്ലെങ്കിൽ വേറെ വെള്ളം ഒഴിച്ചിട്ട് നീങ്ങുക, അതല്ലെങ്കിൽ ഇതിൽ നിന്ന് വെള്ളം കുറെ കോരി ഒഴിച്ചിട്ട് നീങ്ങുക. മൂന്ന് കേൾക്കും നീങ്ങാം. ശരിയല്ലേ? പകർച്ച നീങ്ങൽ മൂന്ന് രീതിയിലാകാം. ധാരാളം വെള്ളമുള്ള കിണറ, അതിന് കുറെ മോട്ടർ വെച്ച് അടിച്ച് കളഞ്ഞു, അങ്ങനെ എപ്പോഴും രണ്ട് കൊല്ലത്തുണ്ട് വെള്ളം, അങ്ങനെ ആവാം. അതല്ലെങ്കിൽ വേറെ കുറെ വെള്ളം അതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു, അങ്ങനെയും പകർച്ച നീങ്ങാം. ഇനി അത് രണ്ടും ഇല്ലാതെ കുറെ ദിവസം അങ്ങനെ നിർത്തി, അപ്പോഴും പകർച്ച നീങ്ങാം. ഏതായാലും വേണ്ടിയില്ല, പകർച്ച നീങ്ങാ മതി. ഫലോ വഖാഫിഹി, അപ്പൊ ഒരു വെള്ളത്തിൽ വീണാല് ഷെയറു ഹിറത്തിൻ, ഒരു പൂച്ചയുടെ രോമം, ഔഫഇറത്തിൻ അല്ലെങ്കിൽ എലിയുടെ രോമം വേണു. എലി ചാടിയിട്ട് ചത്തിട്ടില്ല, എലി ചാടിയിട്ട് അല്ലെങ്കിൽ എലി ഉടനെ എലിനെ എടുത്തു കളഞ്ഞു രോമണ്ടയില്, അല്ലെങ്കിൽ പൂച്ച ചാടി വെള്ളത്തില്, പൂച്ചന്റെ രോമൊക്കെ വെള്ളത്തിലായി, പൂച്ചനപ്പം തന്നെ കരയേറ്റി വിട്ട്. അങ്ങനെ ഈ വെള്ളത്തില് പൂച്ച രോമുണ്ട് അല്ലെങ്കിൽ എലി രോമുണ്ട്, രണ്ടായിരം നജസ്സാണല്ലോ. ഫഹുവ എന്നാൽ രണ്ടു കൊല്ലത്തോ അതിൽ കൂടുതലുള്ള വെള്ളമാണല്ലോ, അപ്പോൾ ഈ വെള്ളം തൊഹൂറുൻ, തൊഹൂറായ വെള്ളമാണ്. പക്ഷേ തഴുതറസ്തേമാരുഹു, അത് ഉപയോഗിക്കാൻ പ്രയാസമാണ്. കാരണം എന്താ? കോരുമ്പോഴൊക്കെ ഈ രോമം കുടുങ്ങാം,
രോമം കുടുങ്ങിയാ പിന്നെ വീകാൻ കഴിയില്ലല്ലോ. പുതാരം കിണറ്റിൽ ധാരാളം വെള്ളം ഉണ്ടാവുണ്ട് പറഞ്ഞിട്ടുള്ളതിന് കേടില്ല. ബക്കറ്റ് കോരുമ്പോൾ ഒരു ബക്കറ്റ് രണ്ട് കൊല്ലത്ത് ഉണ്ടാവില്ലല്ലോ. അതിലും ഒരു രോമം കുടുങ്ങിയാലും വെള്ളം നെസ്സായില്ലേ വേ വർഷം. ആ അപ്പൊ പിന്നെ എന്തുവാണ് അവിടെയുള്ള മാർഗം എന്താ? ഫല്യൻസഹേ, ആ വെള്ളം കോരിക്കളഞ്ഞുകൊള്ളട്ടെ. ഹത്തായസുര ഷെറു, ആ മുടി നീങ്ങിപ്പോകുന്നത് വരെ. അതിനുള്ള എളുപ്പപ്പണിയാ നാളെ ഒരു ദിവസം നമ്മൾ പറഞ്ഞത്, അല്പം നെല്ലുത്തിയ ഉമ്മി കൊണ്ടുപോയിട്ട് അതിന് മുകളിലിട വെള്ളത്തിലേ, മുകളിലിങ്ങനെ പറന്നു നിൽക്കും. ഈ ഉമി ചെന്ന് വീണാൽ ഉടനെ ഈ രോമം അതിമേൽ പറ്റിപ്പിടിച്ചു നിൽക്കും. അതായത് തമ്മിലുള്ള ഒരു പ്രത്യേകം എന്താ, രോമത്തിന്റെ ഉള്ള ഏതിലേക്ക്, ഒരു വെള്ളത്തിലേക്ക് നമ്മൾ സാമ്പിളിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് രോമം ഇട്ടിട്ട് അതിലേക്ക് ഈ കുറച്ച് ഉമി ഇട്ട് നോക്കിയാൽ മതി. പെട്ടെന്ന് നമ്മളാരെയും കൊണ്ടേ പറ്റിച്ചേക്ക് അതിമ വന്നിട്ട് ഒക്കെ പറ്റി പിടിക്കും. ഇനി മുകളിൽ നിന്നിട്ട് ഇങ്ങനെ ഈ ഉമി കഴിയുന്നത് വരെ ഇങ്ങനെ കോരി കളഞ്ഞാൽ ഇനി ഒറ്റ രോമം അതിൽ ബാക്കി ഉണ്ടാവില്ല. അതിനെളുപ്പപ്പണിയാണ്. ഞാൻ അതല്ല, കുറേ വെള്ളമുള്ളതാണ്, അതിന്ന് അങ്ങനെ കോരി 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 ഇനിയില്ലാതായി എന്നാ വൃത്തിയായി. അപ്പൊ ഈ മുടി നീങ്ങണം, അതാണ് അതിന്റെ ശുദ്ധീകരണത്തിന് വഴി. അതേസമയത്ത് ഏകദേശം നജസിന്റെ ഫൈലമ്യത്തേക്കൻ ശാരൻ ഫീമറഫു, കുറെ അങ്ങനെ കോരി കളഞ്ഞതിന് ശേഷം ഒരു ബക്കറ്റിലോട്ട് കോരി, കോരിയിൽ മുടി ഉണ്ട് എന്ന് ഉറപ്പില്ല. അവരെന്നെ സഹേ ഫൈലമ്യത്തേക്കൻ ശാരൻ, മുടിയുണ്ട് എന്ന് ഉറപ്പില്ലെങ്കിൽ ഫീ മഖ്തറഫു, അവൻ കോരിയെടുത്ത വെള്ളത്തിൽ, ഖബലന്ന സഹി, ഇവൻ കോരിയെടുക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ വെള്ളത്തിൽ ആ സ്ഥലത്ത് മുടിയില്ലായിരുന്നു എന്ന് ഉറപ്പുണ്ടെങ്കിൽ ലം യദുറാ, ഉറപ്പ്, ഞാൻ ഈ കോരി ഈ ബക്കറ്റിൽ മുടിയുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചു വിടാന്നേ ഉള്ളൂ. മറ്റേത് ഇല്ലാന്ന് ഉറപ്പ് വേണമെന്നില്ല, ഉണ്ട് എന്ന് ഉറപ്പില്ല ഞാൻ മതി. കാരണം എന്താണ്, അധികരിച്ച വെള്ളമാണല്ലോ, അധികരിച്ച വെള്ളം എന്തായാലും തൊഹൂറാണ്. ഈ തൊഹൂറായ വെള്ളത്തിൽ നിന്ന് ഒരു ബക്കറ്റിലേക്ക് കോരിയാൽ അതിൽ ചിലപ്പോൾ രോമം ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. അപ്പൊ അതിന്റെ അടിസ്ഥാന അസ്ലു തൊഹൂറാണ്. ഇനി ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നുള്ള ആ സാധ്യത കൊണ്ടിട്ടൊരു സംഗതി നജസാവില്ല, ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നജസാവുള്ളൂ. കഴിഞ്ഞു, ഇപ്പൊ രണ്ട് വകുപ്പ് കഴിഞ്ഞു, വെള്ളത്തിന്റെ ശുദ്ധീകരണം കഴിഞ്ഞു, നേരത്തെ പറഞ്ഞ വായിൽ നജസായാൽ അതിന് ശുദ്ധീകരിക്കുന്ന രീതി പറഞ്ഞു, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളം കൊണ്ട് നജസിനെ ശുദ്ധിയാക്കുന്ന രീതിയും പറഞ്ഞു. ഇനി സാധാരണഗതിയിൽ എപ്പോഴും പെണ്ണുങ്ങൾ സംശയം പറയുന്ന ഒരു മസാല, ഇതാവക്കാത്ത് നജാസത്തുൻ, ഒരു നജസ് വീണു, കമൈത്തത്തിൻ, ശവം പോലെയുള്ള ഒരു ഉദാഹരണം, ശവം പോലെയുള്ളത് എന്ന് പറഞ്ഞൊരു ഉദാഹരണം, ഒരു നജസ് വീണു, എവിടെ വീണു, ഫീമായിൻ, ഒരു നീരായ വസ്തുവിൽ, ദ്രാവകമായ ഒരു വസ്തുവിൽ ഒരു നജസ് വീണു. ഉദാഹരണം കഞ്ഞിയിൽ, അല്ലെങ്കിൽ ചായയിൽ, അല്ലെങ്കിൽ കറി വെച്ചിരുന്ന കറിയിൽ ഒരു നജസായ സാധനം, ഒരു ജീവി എന്തെങ്കിലും വീണ് ചത്തുകൂട്ടിക്കോളി, അല്ലെങ്കിൽ ചത്ത ജീവിന്റെ ശവം വീണുപോയി. എന്നാൽ താഴറ തത്വഹീറുഹു, അത് ശുദ്ധിയാക്കാൻ അസാധ്യമാണ്. നമ്മൾ കറി വെച്ചിരുന്ന ഒരു വലിയ പാത്രത്തിൽ അടച്ചേക്കാൻ മറന്നുപോയി, അങ്ങനെ അതാ നോക്കുമ്പോ ഒരു എലി വീണ് ചത്ത് കിടക്കുന്നു. എന്നാലോ കറി മറിച്ചല, വേറൊരു ഉപ്പുമില്ല. അല്ല, നാക്കാലിക്കും കൊടുക്കാൻ പറ്റുമെങ്കിൽ കേടില്ല. മനുഷ്യന് മുസ്ലിമായ അമുസ്ലിമായ ഒരു മനുഷ്യന് ഇനി അത് കൊടുക്കാൻ പറ്റൂല. കാരണം എന്താ, കറി എന്ന് പറയുന്നത് വെള്ളമല്ല, എന്നാൽ നീരായ വസ്തുവാണ്. അതുപോലെ തന്നെ കഞ്ഞിയിൽ എലി അടി ചത്തുപോയി, അതല്ലെങ്കിൽ ചായയില് എലി അടി ചത്തുപോയി. എലി എന്ന് ഞാനൊരു ഉദാഹരണം പറഞ്ഞ, അങ്ങനത്തെ എന്തെങ്കിലും ജീവിയാടി. എന്നാൽ ഇനി അത് ശുദ്ധിയാക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെന്താക്ക, നാക്കാലി ഉണ്ടെങ്കിൽ നാക്കാലിക്ക് കൊടുക്കുന്നതുകൊണ്ട് കേടില്ല. വീട്ടിൽ പശു ഉണ്ട്, അല്ലെങ്കിൽ എരുമ്പുണ്ട്, അല്ലെങ്കിൽ കന്നുകാലികളുണ്ട്, അവക്ക് കൊടുക്കുക, അതിന് കേടില്ല. മനുഷ്യർക്ക് കൊടുക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ കന്നുകാലികൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ഭക്ഷണ സാധനമാണ്, എന്നാ പിന്നെ ആ മറിച്ച് കളയാം, വേറെ മാർഗമൊന്നുമില്ല. പക്ഷെ അത് ഏതില്, മായയായ ചായ കഞ്ഞി കറിയൊക്കെ പോലെയുള്ള ദ്രാവക രൂപത്തിലുള്ള വെള്ളമായതാണെങ്കിൽ, ഔഫീജാമിദിൻ, അതല്ല നീ ഉറച്ചയിലാണ്. ഉറച്ച് എന്ന് പറഞ്ഞാൽ കരിങ്കല്ലോല ഉറച്ചുള്ളൊന്നില്ല, ചായ കഞ്ഞി പോലത്തെ വെള്ളമായതല്ല,
കുറച്ചൊരു ഉറപ്പുള്ളതാണെന്ന് പറഞ്ഞാൽ ഇതുപോലെ കസം നിൻ നെയ് പോലെ, നെയ്യ് നെയ്യിലെ ഡാൽഡ, അതല്ലെങ്കിൽ നമ്മൾ ആർ കെ ജി പോലത്തെ നെയ്യ് എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കിക്കോളി. ഇവിടെ ഉറച്ചത് എന്നതും നീരായത് എന്നതും തമ്മിൽ വേർതിരിക്കാനുള്ള മാർഗം, ഒരു കയ്യിലെടുത്തിട്ട്, കയ്യിൽ എന്ന് പറഞ്ഞാൽ തിരിവയ്ക്കും എല്ലാവർക്കും, ആ ഒരു കയ്യിലെടുത്തിട്ട് ഇതിൽ നിന്ന് കോരി കോരിയെ കയ്യിൽ നിന്ന് പൊക്കുമ്പോൾ ഉടനെ തന്നെ ഈ കോരിയെടുത്ത വിടവ് നികർക്കുന്നുണ്ടെങ്കിൽ അത് നീരായതാണ്, ദ്രാവക രൂപത്തിലുള്ളതാണ്. അല്ല, നമ്മളൊരു പാത്രം ഒരു സ്പൂണോ ഒരു കയ്യിലോ ഇട്ട് കോരി കോരി എടുത്തിട്ട് നോക്കുമ്പം ആ സ്ഥലം അവിടെ വിടവായി കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ ക്രമേണ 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 വന്ന് കൂടുന്നുള്ളൂ. എന്നാൽ അത് ജാമിദ് എന്ന വകുപ്പിലാണ്. അല്ലാതെ ചോറ് പോലെയോ മറ്റോ ഉറച്ചതായിക്കൊള്ളണം എന്നില്ല. ഇവിടെ ജാമിദ് എന്ന് പറഞ്ഞാൽ കയ്യിലോ സ്പൂണോ ഇട്ട് അതിൽ നിന്ന് കോരിയെടുത്താൽ ഉടനെ ആ വിടവ് നിൽക്കുന്ന രീതിയിൽ ദ്രാവകമാണെങ്കിൽ അത് നീരായത് എന്ന് പറയും. അല്ല, കുറേശ്ശെ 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 വന്നിട്ട് ആ സ്ഥലം നിൽക്കുന്നതാണെങ്കിൽ അതിന് ജാമിദ് എന്നും പറയും. അതായത് ഇപ്പൊ നമ്മൾ നെയ്യൊക്കെ ഇപ്പോ ഒരു കയ്യിലുകൊണ്ട് കോരിയെടുത്താൽ അങ്ങനെ വന്നിട്ട് കൂടും, കുറച്ച് ചെയ്യുമ്പോൾ ഒന്ന് കൂടും, എന്നാലും അത് ജാമിദിന്റെ പരിധിയിലാണ് ഉള്ളത്. അങ്ങനെ ജാമിദാണെങ്കിലോ, ജാമിദിലാണ് നെസ് വീണ്. ഇപ്പൊ ഉദാഹരണം, നെയ്യ് ഉറുമ്പ് കുറേ ഉറുമ്പ് വീണ് എത്തുകയും വെള്ളത്തിന്റെ മസാലയല്ലല്ലോ ഇത്. നമ്മൾ പറഞ്ഞു ഈച്ചയാണെങ്കിലും ഉറുമ്പാണെങ്കിലും ഒക്കെ ഇതിൽ വീണാൽ വെള്ളമല്ലാത്ത മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ വീണാൽ അത് എടുത്തു കളയന്നെ വേണം. ഉണങ്ങിയതിലാണെങ്കിൽ പറഞ്ഞേക്കുന്ന നെയ്യ് പോലത്തേലാണെങ്കിൽ അത് എടുത്തു കളഞ്ഞാൽ മതി. എന്ത് ചെയ്താ മതി? ഉൽക്കിയത്തിന്റെ ജാസത്ത്, ആ നജസ്സിനെ എടുത്തു കളഞ്ഞ് ആ മതി. ഉൽക്കിയാന്നെ എടുത്തിടപ്പെടുക, നജസ്സിനെ എടുത്തിടുക. ബിമാ ഹൗലഹ, അതിന്റെ ചുറ്റുള്ളതോടുകൂടി എന്ന് പറഞ്ഞാൽ അത് വന്ന് വീണ അതിന്റെ തടി ആ നജസ്സിന്റെ വസ്തു കിടന്നിരുന്ന ആ സ്ഥലത്ത് നിന്ന് കുറച്ചെടുത്ത് ഒഴിവാക്കിയാൽ മതി, ബാക്കിയുള്ളതിന് കേടില്ല. ഒരു ബാക്കി തോഹിറുണ്ടോ? അപ്പൊ ഈ നജസ് എവിടെയാണോ വീണിരുന്നത് എങ്കിൽ ആ നജസ്സിനെ എടുത്ത് കളയാ, ആ നജസ് കിടന്നിരുന്ന ഭാഗത്ത് നിന്ന് കുറച്ചെടുത്ത് അതും കളയാ, ബാക്കി ഭാഗങ്ങളൊക്കെ തോഹിറാണ്. ഇനി ഭൂമിന്റെ കേസ്, ഭൂമിയിൽപ്പെട്ട ഒരു സ്ഥലം നജസായി, ബിനജസിൻ ജാമിദിൻ, പറഞ്ഞേക്ക് ഉറച്ച നജസ് കൊണ്ട്, മലം പോലത്തെ നജസ് കൊണ്ട്, മറ്റേ മൂത്രം പോലത്തതാവുമ്പം അത് നീരായ നജസാണ്. ജാമിദ് എന്ന ശവം കാഷ്ടം പോലെയുള്ള ഉറച്ച വസ്തു കൊണ്ട് നജസായി. എന്നാൽ ഫലായ തുഹുറു, ആ സ്ഥലം ശുദ്ധിയാവുകയില്ല, ഇല്ലാ ബി ഇസാലത്തിഹി, ആ നജസിനെ നീക്കിയാലല്ലാതെ, നജസിന്റെ തടി നീക്കിക്കളയാം. ഉദാഹരണം, ഒരു നാക്കാലി കാഷ്ടിച്ചു, അല്ലെങ്കിൽ നമ്മളെ കുട്ടി കാഷ്ടിച്ചു നിലത്ത്, എന്നാൽ ആ കാഷ്ടം നാക്കാലിൻ്റെതാണെങ്കിലും മനുഷ്യക്കുഞ്ഞിൻ്റെതാണെങ്കിലും ഏതാണെങ്കിലും അത് ശരിക്കും നീക്കിക്കളയണം, നജസിന്റെ തടി നീക്കിക്കളയണം. ഇനി അത് കൂടി മണ്ണ് കലർന്നണെങ്കിലോ? ഉദാഹരണം, കുട്ടി കാഷ്ടിച്ചിരുന്നു, ഇളകിയ മണ്ണാണ്, അവിടെ നമ്മളെ ശ്രദ്ധയപ്പെട്ടില്ല, ഇങ്ങനെ കോഴി വന്ന് കൊത്തി, കോഴി മാന്തി ചിക്കി ആകെ മണ്ണുമായിട്ട് കൂടിക്കലർന്നു പോയി. എന്നാൽ പിന്നെ വൈചാലത്തിൽ തുറാബി, നജസ്സും നീക്കൽ കൂടാതെ, അല്ല മണ്ണ് നീക്കലും കൂടാതെ കഴിയാൽ മുഖത്തലത്ത് ബിഹി നജസ്സുമായിട്ട് കൂടിക്കലർന്ന, ഇളകി കിടക്കുന്ന മണ്ണാണെങ്കിൽ ആ മണ്ണിൽ കൂടി നജസ് കലർന്നുപോയി, ഈ മലം പോലത്തെ നജസ് കലർന്നുപോയി, എന്നാൽ ആ കലർന്ന മണ്ണും എടുത്തു കളയണം, അല്ലാതെ അവിടെ വെള്ളം പാർന്ന് കഴുകിയാൽ പോരാന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാ. അതേസമയത്ത് കുറച്ച് സ്ഥലമാണെങ്കിൽ പ്രശ്നമില്ല, തുടച്ച് നീക്കി കളഞ്ഞിട്ട് അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കഴിക്കാൻ മതി. നജസ് അവിടെ ഉണ്ടാകുമ്പോൾ അതിന്റെ മുകളിൽ എന്തായാലും വെള്ളം ഒഴിക്കാൻ പറ്റില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നജസ് ആദ്യം തുടച്ച് കളഞ്ഞ് തടി നീക്കണം, എന്നിട്ട് അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ മതി. എങ്ങനെ? മണ്ണിൽ കൂടി കലർന്നിട്ടില്ലെങ്കിൽ, മണ്ണ് കൂടിക്കലർന്നാൽ ആ കലർന്ന മണ്ണും എടുത്തു കളയണം. എന്നിട്ട് നജസിനെ നീക്കിയതിന് ശേഷം സുമ്മ ബിസബ്ബിൽ മാഇ അലൈഹി, പിന്നെ ആ സ്ഥലത്തിന്റെ മേൽ വെള്ളം ഒഴിക്കൽ കൊണ്ട് ശുദ്ധിയാക്കണം. ഇം ബഖിയത്തു റുതുബതുഹു, ആ നജസിന്റെ പശർമ നനവ് ബാക്കിയുണ്ടെങ്കിൽ
ആ സ്ഥലത്ത് വെള്ളമൊഴിക്കുകയും വേണം. അതേസമയത്ത് പശർമില്ലാത്ത നെസാണ്, പുതാരൻ ഒരു ജീവി ചത്ത ചവാണ്, ചീഞ്ഞിട്ടൊന്നുമില്ല, ശവം എടുത്തു കളഞ്ഞു, അവിടെ പകർച്ചയൊന്നുമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് നജസിന്റെ തടിയെടുത്ത് നീക്കി നോക്കുമ്പോൾ അവിടെ അതിന്റെ പശർമുണ്ടെങ്കിൽ അവിടെ വെള്ളം ഒഴിക്കുക കൂടി വേണം. ഇതിപ്പോ മലം പോലെയുള്ള ഉറച്ച അല്ലെങ്കിൽ ശവം പോലെയുള്ള ഉറച്ച നെൽസ് കൊണ്ടാണ് ഭൂമി നെൽസായതെങ്കിൽ ആ പറഞ്ഞത് നെൽസിനെടുത്ത് നീക്കുക, എന്നിട്ട് അതിന്റെ പശർമുണ്ടെങ്കിൽ അവിടെ വെള്ളം ഒഴിക്കുക, അല്ല മണ്ണുമായിട്ട് കൂടി കലർന്നിട്ടുണ്ടെങ്കിൽ ആ മണ്ണും കൂടി കളയുക. ഇനി വൈന്ദ നജസാ, ഒരു സ്ഥലം നജസായി, ബിമായി നീരായ വസ്തു കൊണ്ട് മൂത്രമൊക്കെ പോലത്തെ, എന്നാൽ ഫൈൻ തസറബഹു, അതവിടെ വറ്റിപ്പോയി, ആ സ്ഥലത്ത് വറ്റി, കുട്ടിമൂത്രം വെച്ചിരുന്നു അങ്ങനെ വറ്റിപ്പോയി, അല്ലെങ്കിൽ നമ്മൾ തുടച്ചു കളഞ്ഞ്, എന്നാൽ ഫെക്സി മതിയാവും സൊബുൽ മായി അലൈഹി, ആ സ്ഥലത്തേക്ക് വെള്ളം ഒഴിച്ചാൽ മതിയാവും. പാര്യ എന്നാൽ പറഞ്ഞില്ലേ, ബെഡിൽ മൂത്രം ഒഴിച്ചു കുട്ടി, അതല്ലെങ്കിൽ സോഫ സെറ്റ് മുന്നിൽ മൂത്രം ഒഴിച്ചു കുട്ടി, നമ്മളെ ഫ്ലാറ്റ് ജീവിതത്തിൽ ഇപ്പൊ റൂമുകളുടെ ഉള്ളൊക്കെ കാർപ്പറ്റ് വിരിച്ചതായിരിക്കും, ഈ കാർപ്പറ്റിൽ കുട്ടി മൂത്രം ഒഴിച്ചു, എന്നാൽ ആ മൂത്രം ഇപ്പോൾ അവിടെ പച്ചയായിട്ടുണ്ടെങ്കിൽ തുടച്ചെടുത്ത് കളയണം, നന്നായി തുടച്ചെടുക്കണം, അതിന്റെ പശർമ മാത്രം ബാക്കിയാ നൽകി, എന്നിട്ട് പിന്നെ അവിടെ വെള്ളം പാർന്നാ മതി, വെറുതെ വെള്ളം അവിടെ പാർന്നാ മതി. തുടച്ചെടുത്തതിന് ശേഷം സോഫ സെറ്റിലാണെങ്കിലും അങ്ങനെ തന്നെ, ബെഡിലാണെങ്കിലും അങ്ങനെ തന്നെ, അല്ലാതെ എന്തുപോരാ തുടച്ചാ പോരാ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നനവുള്ള ഒരു തുണിക്കഷ്ണം കൊണ്ട് തുടച്ച് ഒരിക്കല്ല, പിന്നെയും തുടച്ചു, പിന്നെയും തുടച്ചു, പിന്നെയും തുടച്ചു, അങ്ങനെ 101 വട്ടം തുടച്ചാലും സ്ഥലം ശുദ്ധിയാവുന്നതല്ല. നജസിന്റെ തടി പോവും, അതുകൊണ്ട് കാര്യമില്ല, തടി പോയത് കൊണ്ട് നജസ് ശുദ്ധിയാവില്ല. നജസ് ശുദ്ധി ആവണമെങ്കിൽ അവിടത്തേക്ക് വെള്ളം അല്പം പാറണം. എത്ര പാറണം? ബേസിയോ മുറുഹു, ആ നജസ്സായ സ്ഥലം മൂടുന്ന നിലക്ക്, ആ സ്ഥലം മുഴുവൻ മൂടുന്ന നിലക്ക് വെള്ളം പാർന്നു കൊടുക്കണം. രണ്ടാമത് പീഞ്ഞോളൊന്നും ഉണക്കിക്കൊള്ളൊന്നൊന്നുമില്ല. അപ്പൊ എന്ത് പറഞ്ഞു? മൂത്രം പോലെയുള്ള നീരായ നജസ് കൊണ്ട് ഒരു സ്ഥലം നജസ്സായാൽ അത് ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മുഴുവൻ മൂടുന്ന നിലക്ക് കുറച്ച് വെള്ളം പാർന്നാ മതി. അത് പറ്റിപ്പോയിട്ടില്ല, മൂത്രം ഒഴിച്ച ഉടനെയാണ്, മൂത്രം അവിടെ ഉണ്ട്, നമ്മുടെ വസ്ത്രത്തിലോ അല്ലെങ്കിൽ ദേഹത്തിലോ അല്ലെങ്കിൽ ഭൂമിയിലോ കാർപ്പറ്റിലോ മൂത്രം അവിടെ ഉണ്ട്. എന്നാൽ ഫലാബുദ്ധ, കൂടാതെ കഴിയില്ല, നജസിന്റെ തടി നീക്കണം, തുടച്ചിട്ടോ മറ്റോ അത് ഫുള്ളായിട്ട് നീക്കന്നെ വേണം. എന്നിട്ട് പിന്നെ നീക്കി കഴിഞ്ഞതിന് ശേഷം എന്താക്കണം? അവിടെ എല്ലാ സ്ഥലത്തും മൂടുന്ന നിലക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അങ്ങനെ അപ്പൊ ആദ്യം നജസിന്റെ തടി നീക്കുക, അല്ലെങ്കിൽ നീങ്ങുക, നീങ്ങാറിനെ ഉണങ്ങി, ഉണങ്ങിയാൽ തന്നെ നീങ്ങി, അല്ലെങ്കിൽ നമ്മൾ തുടച്ച് നീക്കി, നീക്കിയതിന് ശേഷം ഈ നജസ്സായ സ്ഥലത്ത് മുഴുവൻ എത്തുന്ന നിലക്ക് വെള്ളം അതിലേക്ക് പാർന്നു കൊടുത്താൽ മതി. കഴിഞ്ഞു. ഇനി ഒറ്റ വിഷയം, നജസ് കഴുകാൻ ഉപയോഗിച്ച വെള്ളം ഈ നജസ്മെന്ന് താഴെ വീഴുമ്പോ അതിന്റെ വിധി എന്താണ്? ഒസാലത്തുൽ മുതനജ്ജിസി, നജസായ വസ്തുവിനെ കഴുകാൻ ഉപയോഗിച്ച വെള്ളം, ആ കഴുകിയിട്ട് അതിന് കേട്ട് ഒലിച്ചു വരുന്ന വെള്ളമാണ് അതിനായി ഒസാല എന്നറിയുന്നത്, കഴുകപ്പെട്ട വെള്ളം. അൽ കലീലത്തി, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളമാണ് നമ്മളിപ്പോ ഉദാഹരണം പൈപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ നിന്ന് അതല്ലെങ്കിൽ ഒരു കപ്പിൽ നിന്ന് ഒഴിച്ച് കഴുകുകയാണ്, അപ്പൊ കുറഞ്ഞ വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ. ആ വെള്ളം ത്വാഹിറത്തുൻ, അത് ത്വാഹിറാണ്. എപ്പോൾ? ഈ വെള്ളം ഈ സ്ഥലത്ത് നിന്ന് വേർപിരിഞ്ഞതാണെങ്കിൽ, വക്കത്ത് തഹൂറൽ മഹല്ലു, ഈ സ്ഥലം ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ വെള്ളവും ശുദ്ധിയ, സ്ഥലം ശുദ്ധിയായിട്ടില്ലെങ്കിലോ? ഈ സ്ഥലത്തിന്റെ വിധിയാണ് വെള്ളത്തിന്റെ വിധി, അത് നല്ലോണം മനസ്സിലാക്കണം. അവിടെ ഇവിടെ വിശദീകരിച്ചിട്ടില്ല, അവർ വിശദീകരിക്കേണ്ട സ്ഥലമാണ്. ഇപ്പൊ ഉദാഹരണം, ഇനി പാക പെണ്ണുങ്ങൾ ബേജാറാവുമെന്ന് എനിക്ക് അവൻ പേടിയുണ്ട്, ഏതായാലും പറയാറക്കാൻ വയ്യ. ഞമ്മളെ ഒരു വസ്ത്രത്തിന് നായൊട്ടു, അലക്കിട്ടീനി നിൽക്കോ, ഈ അലക്കിയിട്ട തുണിയിൽ നായ ചവിട്ടി അല്ലെങ്കിൽ അത് കടിച്ചു, അപ്പൊ ആ സ്ഥലം നെസാലോ. ഏഴ് പ്രാവശ്യം കഴുകണം എന്ന് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ പ്രാവശ്യം കഴുകുന്നതിൽ നിന്നിട്ട് ഒലിച്ചു വന്ന വെള്ളം നമ്മളെ ദേഹത്തേക്ക് തെറിച്ചാൽ ആ തെറിച്ച സ്ഥലം 6 പ്രാവശ്യം കഴുകണം. അല്ല, രണ്ടാമത്തെ പ്രാവശ്യം കഴുകിയെന്നാണ് തെറിച്ചതെങ്കിലോ, എന്നാ പിന്നെ 5 പ്രാവശ്യം കഴുകണം ഈ തെറിച്ച സ്ഥലത്ത്.
ആറാമത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴാണെങ്കിലോ? എന്നാ ഒരു പ്രാവശ്യം കഴുകണം, അല്ല ഏഴാമത്തെ പ്രാവശ്യം കഴുകിയെന്നാണെങ്കിലോ എന്നാ കഴുകും വേണ്ട എന്ന് പറഞ്ഞാൽ, അവിടെല്ലോ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഈ കഴുകപ്പെട്ട സ്ഥലത്ത് നിന്ന് ഒലിച്ചു വീണ വെള്ളത്തിന്റെ വിധി ഈ കഴുകപ്പെട്ട സ്ഥലത്തിന്റെ വിധിയാണ് എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ കഴുകിയാൽ ബാക്കി ഞാൻ അത് ആറെട്ടം കഴുകണമല്ലോ. അപ്പൊ ഒന്നാമത്തെ പ്രാവശ്യത്തെ കഴുകലിൽ നിന്നിട്ട് ഒലിച്ചു വന്ന വെള്ളം നമ്മുടെ മേത്തോ വസ്ത്രത്തിലോ ആയാൽ ആ നായ തൊട്ട സാധനം ഇനി ആറുവട്ടം കഴുകേണ്ടതുപോലെ ഈ സ്ഥലം ആറുവട്ടം കഴുകണം. അല്ല ആറാമത്തെ പ്രാവശ്യം കഴുകിയെന്നാണെങ്കിലോ ആ സാധനം ഞാൻ ഒന്നും കൂടി കഴുകണ്ടേ? അതെ, വെള്ളമായ സ്ഥലം ഒരു വട്ടം കഴുകണം. അല്ല ഏഴാമത്തെ പ്രാവശ്യം കഴുകിയതാണെങ്കിലോ ആ വസ്തു ശുദ്ധിയായില്ലേ? അപ്പൊ നമ്മളെ മേത്തക്ക് തെറിച്ച ഈ വെള്ളവും ശുദ്ധിയാണ്. അപ്പൊ നെജസ് കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം, രണ്ടു കൊല്ലത്തെ താഴെ വെള്ളത്തിനെ പറ്റി പ്രശ്നമുള്ളൂ, കുളത്തിലോ തോട്ടിലോ ഒക്കെ ഇട്ടിട്ടാണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. രണ്ടു കൊല്ലത്തിൽ താഴെ വെള്ളം കൊണ്ട് കഴുകുമ്പോൾ ഈ കഴുകപ്പെട്ട സ്ഥലം ശുദ്ധിയാണോ എന്നാ അതിൽ നിന്ന് വരുന്ന വെള്ളവും ശുദ്ധിയാ. കഴുകപ്പെട്ട സ്ഥലം നജസാണോ എന്നാൽ ഈ വെള്ളവും നജസാണ്. അത് നമ്മുടെ ദേഹത്തിലോ വസ്ത്രത്തിലോ ആയാൽ ഈ കഴുകപ്പെട്ട വസ്തുവിന്റെ വിധിയാണ് ഈ വസ്ത്രത്തിലോ ദേഹത്തിലോ ആയ സ്ഥലത്തിന്. അത് നജസാണെങ്കിൽ ഇവിടെയും നജസാണ്, അത് ശുദ്ധിയാണെങ്കിൽ ഇവിടെയും ശുദ്ധിയാണ്. മാനന്ദ തയ്യർ ഈ കഴുകിയ വെള്ളം പകർച്ച വന്നിട്ടില്ലെങ്കിലാണ് ശുദ്ധിയാണ് എന്ന് പറഞ്ഞത്. പകർച്ച എന്നാൽ നിറം മാറിയിന്, അല്ലെങ്കിൽ വാസനയോ രുചിയോ മാറിയിന് എന്നാ പിന്നെ നജസ് തന്നെ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ സാധാരണഗതിയിൽ ഉണ്ടാവില്ല, അതുകൊണ്ട് പകർച്ചയില്ല. ഔ യസിദു വസ്നുഹ, അല്ലെങ്കിൽ വെള്ളത്തിന്റെ തൂക്കം വർദ്ധിച്ചിട്ട് എങ്ങനെ തടിയുള്ള നജസൊക്കെ ആണെങ്കിൽ തടിയുള്ള നജസാണ് കഴുകിയതെങ്കിൽ ഈ വസ്ത്രത്തിൽ നിന്ന് ആ നജസ് പോകുമ്പോൾ ഈ വെള്ളത്തിന്റെ തൂക്കം ഏറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഏറിയത് ഈ നജസിന്റെ തൂക്കമാണെന്ന് വരും. അങ്ങനെ തൂക്കമേറിയിട്ടില്ല, നിറം മണം രുചി എന്നിവ മാറിയിട്ടും ഇല്ലെങ്കിൽ ഈ സ്ഥലത്തിന്റെ വിധിയാണ് ഈ വെള്ളത്തിന്. സ്ഥലം ശുദ്ധിയാണെങ്കിൽ ഈ കഴുകപ്പെട്ട വെള്ളവും ശുദ്ധിയാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ഇതിൽ കഴുകാൻ ഉപയോഗിച്ച ഈ വെള്ളം എന്നർത്ഥം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഭൂമിയിലോ അതല്ലെങ്കിൽ നമ്മളെ കാർപ്പറ്റിലോ ബെഡിലോ സോഫാസെറ്റിലോ ഒക്കെ കുട്ടി മൂത്രം ഒഴിച്ചാൽ മൂത്രം ശരിക്കും തുടച്ചെടുത്ത് അല്ലെങ്കിൽ ഉണങ്ങി അവിടെ വെള്ളം പാർന്നാ മതി എന്നറിയാൻ കാരണം എന്താ? വെള്ളം പാർന്നതോടുകൂടി ഈ സ്ഥലം ശുദ്ധിയായി, സ്ഥലം ശുദ്ധിയാവുമ്പോൾ ആ വെള്ളവും ശുദ്ധിയാണ്. അപ്പൊ ആ വെള്ളം അവിടെ തന്നെ കടന്നോട്ടെ, ഒരു പ്രശ്നമില്ല, വറ്റിച്ചു കൊള്ളണം എന്നില്ല. ഓക്കെ, നജസ്സുമായിട്ട് ബന്ധപ്പെട്ട പാഠം നമുക്ക് ഇവിടെ അവസാനിച്ചു. ഇനി മലമൂത്ര വിസർജനവും അതിന്റെ ശുദ്ധീകരണവുമാണ് പറയുന്നത്. അതും തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ പോറ്റുന്ന ഉമ്മമാരൊക്കെ വളരെ കാര്യമായി തന്നെ മനസ്സിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഭാഗമാണ് ആദാബുൽ ഹലാഖ്. അത് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങൾ, കറാഹത്തുള്ള സ്ഥലങ്ങൾ, ഹറാമാവുന്ന സ്ഥലങ്ങൾ തുടങ്ങിയിട്ട് പിന്നെ അതിൻ്റെ ശുദ്ധീകരണം മുതൽ ഉള്ള ഭാഗങ്ങൾ ഇൻഷാല്ലാ അത് അടുത്ത പാഠത്തിൽ നോക്കാം. ഇന്ന് നമുക്ക് ഏതായാലും നജസിന്റെ ശുദ്ധീകരണം എന്ന് പറയുന്ന മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ടതല്ലാത്ത ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ഏകദേശം പറഞ്ഞെത്തി. ഇനി കുറച്ച് സമയം ഇൻഷാല്ലാ നമുക്ക് സംശയ നിവാരണവുമായിട്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വതആല നാഫിയ ഇൽമ് നമുക്കൊക്കെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. അറിവില്ലാത്തത് പഠിക്കാനും പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്തു മാറട്ടെ. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് തെറ്റുകൾ വന്നവരാണ്. അള്ളാഹു തആല അവന്റെ മഹല്ലായ ഫളു കൊണ്ട് ഒക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് ചോദ്യകർത്താക്കൾക്ക് വേണ്ടി മൈക്ക് കൈമാറുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റേ മിന്റെ ഉസ്താദ്, ഒരു വിഷയം പറയാനാണ്. പിന്നെ നമ്മുടെ റൂമിൽ ഇന്ന് രാവിലെ ഇന്നലെക്കായിട്ട് ദുആ ചെയ്തിരുന്ന ഒരു സ്ത്രീ, വയനാട് ജില്ലയിലെ നമ്മുടെ മക്കത്തുള്ള ജബൽനൂർ എന്ന ഐഡിയിലുള്ള അഷ്റഫ് എന്ന സുഹൃത്തിന്റെ ഭാര്യയുടെ പിന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു സ്ത്രീ, 21 വയസ്സുള്ള മഞ്ഞപ്പിത്തായിട്ട് ഹോസ്പിറ്റലായിരുന്നു, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇപ്പോൾ അല്പം മുമ്പ് മരണപ്പെട്ടു എന്നുള്ള വാർത്ത കിട്ടിയിട്ടുണ്ട്. ഇൻഷാല്ലാ ഉസ്താദ് സൗകര്യം പോലെ പിന്നെ ക്ലാസിന്റെ ഇനിയിപ്പോ ചോദിത്തരം കഴിഞ്ഞിട്ട് എപ്പോഴാണ് സൗകര്യം ഉസ്താദും ദുആ ചെയ്താലും എന്ന് ഒന്ന് പറയാൻ വേണ്ടി മൈക്ക് എടുത്താൽ അള്ളാഹു തആല മഹദിക്ക് പൂർണ്ണ മഗ്ഫിറത്ത് നൽകട്ടെ. വയനാട് ജില്ലയിൽ ഷെഫീന എന്നാണ് പേര്, ഷെഫീന മാനന്തവാടി. ഇന്ന് വൈകുന്നേരമാണ് മറവ് ചെയ്യുള്ളൂ.
അപ്പൊ ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ദുആ ചെയ്തതാണ് കാര്യങ്ങൾക്കൊക്കെ. അപ്പൊ ജബൽ നൂർ എന്ന ഐഡിയയിലുള്ള ആള് അഷറഫ് മക്കയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട് വിഷയങ്ങൾ. അപ്പൊ ഇൻഷാ ഉസ്താദ് സൗകര്യം പോലെ ദുആ ചെയ്താലും മൈക്ക് വിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. കൂടെയുള്ള മൗത്ത് തന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും റബ്ബിന്റെ ലിഖാ കാണാനും ആ സഹോദരിക്കും അതുപോലെ നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ മുത്തഖീങ്ങളുടെയും ഹക്ക് ബർക്കത്ത് കൊണ്ടും ഈ ഇൽമിന്റെ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ടും അല്ലാഹു തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബിറഹ്മത്തിക യാ റഹ്മർ റഹീം എന്ന് ദുആ ചെയ്യുന്നു. ഇനി ചോദ്യകർത്താക്കൾക്ക് മൈക്കിലേക്ക് വരാം. ഞാൻ മൈക്ക് വിട്ടു. അസ്സലാമു അലൈക്കും. കേൾക്കുന്നുണ്ടോ? കേൾക്കാമോ ഉസ്താദ്? എൻ്റെ ചോദ്യം, നമ്മൾ വലിയ ശുദ്ധി കുളിക്കുമ്പോൾ സാധാരണ എല്ലാവരും ഒരു ബക്കറ്റിൽ വെള്ളം ശേഖരിച്ച് കോരി കുളിക്കലാണ് പതിവ്. അങ്ങനെ കുളിക്കുന്ന സമയത്ത് ആ കുളിക്കുന്ന വെള്ളം ബക്കറ്റിലേക്ക് തെറിച്ചു പോയാൽ ആ വെള്ളം വലിയ നജസ് ഉസ്താമലായ വെള്ളമായി മാറോ, അല്ല വീണ്ടും ആ വെള്ളം കൊണ്ട് തന്നെ കുളി പൂർത്തിയാക്കാൻ പറ്റില്ല എന്നാണ്. ജനാബത്ത് കുളി അതുപോലെ തന്നെ സ്ത്രീകളാവുമ്പോൾ ഹൈള് കുളി പോലെയുള്ള നിർബന്ധമായ കുളിക്കാൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം എടുത്തു വെച്ച് അതിൽ നിന്നിട്ട് കോരി കുളിക്കലാണ് പലരും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രാവശ്യം ദേഹത്തിൽ മുഴുവനും നിയ്യത്തോടുകൂടി വെള്ളം എത്തുമ്പോഴാണ് ഫർള്. അതിൽ നിന്ന് കൂടുതലായി ഈ ബക്കറ്റിലേക്ക് തെറിക്കാൻ പാടില്ല. കുറച്ചൊരു രണ്ടും നാല് തുള്ളിയൊന്നും തെറിച്ചത് കൊണ്ട് കേടില്ല. കൂടുതലായി അതിലേക്ക് തെറിച്ചാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതാവും. അതേസമയത്ത് ഒരു പ്രാവശ്യം ശരീരത്തിലൊക്കെ വെള്ളം എത്തിയതിന് ശേഷം പിന്നെ പാരുന്നതിന് തെറിച്ചുകൊണ്ട് കേടില്ല. കാരണം എന്താ, ഒരു പ്രാവശ്യം ശരീരത്തിൽ വെള്ളം എത്തലേ ഫർളുള്ളൂ. ഫർള് കഴിഞ്ഞാൽ പിന്നുള്ളതൊക്കെ സുന്നത്താ. അപ്പൊ ഫർളിൽ ഉപയോഗിച്ച വെള്ളം രണ്ട് കുല്ലത്തിൽ താഴെയുള്ള, നമ്മുടെ ബക്കറ്റിലെ വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്ത് ഉണ്ടാവില്ലല്ലോ, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലേക്ക് ഫർളിൽ ഉപയോഗിച്ച വെള്ളം തെറിച്ചാൽ അത് മുസ്താമലാവും. പക്ഷേ മുസ്താമലാണെങ്കിൽ ഒന്നും രണ്ടും തുള്ളി ഒന്ന് തെറിച്ചാലും മുസ്താമലാവൂല. മറിച്ചതിലെ കണക്ക്, നമ്മൾ ഈ തെറിച്ച വെള്ളം ഒരു സുമാറ് ഒരു നിറോ മണോ ഒക്കെ ഉള്ള വസ്തു ആയിരുന്നെങ്കിൽ ഇത്രയും ആ വെള്ളത്തിലേക്ക് തെറിച്ചാൽ അതിനെ നിറമാറാൻ മാത്രം അല്ലെങ്കിൽ വാസന മാറാൻ മാത്രം തെറിച്ചെങ്കിൽ മുസ്താമലാവുള്ളൂ. ആ പറഞ്ഞത് ഇപ്പൊ ഒരു 10 ലിറ്റർ വെള്ളമുള്ള അല്ലെങ്കിൽ 12 ലിറ്റർ വെള്ളമുള്ള ഒരു ബക്കറ്റിലേക്ക് 1 ഔൺസ് ഒക്കെ തെറിച്ചാൽ അതുകൊണ്ട് അത് നിർമാറൂല, രുചി മാറൂല, അതുപോലെ തന്നെ വാസനയും മാറൂല. കാരണം കടുത്ത വാസന ഉള്ളതിനെ പറ്റിയല്ല പറയുന്നത്. നമ്മളെ സൂപ്പർവൈറ്റ് പോലത്തതോ അല്ലെങ്കിൽ അത്തറ് പോലത്തതോ നിറം, കടുത്ത നിറവും കടുത്ത വാസന ഉള്ളതിനെ പറ്റിയല്ല, ഒരു മീഡിയം നിലക്കുള്ള വാസന ഉള്ള അല്ലെങ്കിൽ മീഡിയം നിറമുള്ള ഒരു വസ്തുവാണ് ഇത്രയും ആ വെള്ളത്തിലേക്ക് ആയത് എങ്കിൽ അതുകൊണ്ട് ആ വെള്ളത്തിന്റെ നിറമോ വാസനയോ മാറാൻ സാധ്യതയുണ്ടെങ്കിൽ അത്രയും ആണെങ്കിലാണ് മുസ്താമലാവുള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചാൽ മതി, അതിന്റെ ഇടയിൽ രണ്ടോ നാലോ തുള്ളിയൊക്കെ തെറിച്ചെന്നല്ലി അതുകൊണ്ട് വിരോധം ഉണ്ടാവുന്നില്ല, മുസ്താമലാവൂല. കൂടുതൽ തെറിച്ചാൽ മുസ്താമലാവും. അത് തന്നെ ആദ്യത്തെ പ്രാവശ്യം ഒരു പ്രാവശ്യം ദേഹത്തിൽ എത്തുന്ന സമയത്ത് ആ വെള്ളത്തിൽ നിന്ന് തെറിക്കാൻ മതി, മഞ്ഞാ മതി. പിന്നീടുള്ളതിലൊക്കെ തെറിച്ചത് കൊണ്ട് വിരോധമില്ല. കാരണം രണ്ടാമത്തവും മൂന്നാമത്തവും സുന്നത്ത. ഒന്നാമത്തേതേ ഫർദുള്ളൂ. ഫർദിൽ ഉപയോഗിച്ചത് രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലേക്ക് ആവുകയും അതൊരു നിറവോ മണമോ ഉള്ളതാണെങ്കിൽ ഈ വെള്ളത്തിന്റെ നിറവും മണവും മാറാൻ മാത്രം അത്രയും ഉള്ള വെള്ളം തെറിച്ചിട്ടുണ്ടെങ്കിൽ അത് മുസ്താമലാവും, ഇല്ലെങ്കിൽ പ്രശ്നമില്ല. ഓക്കെ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഉസ്താദേ, ഈ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഒല്ലു എടുത്താൽ ഒല്ലു ശരിയാവോ? ഉദാഹരണം, ഇപ്പൊ കുളി കഴിഞ്ഞാൽ തോർത്തും മുണ്ടെടുത്തിട്ട് ഒല്ലു എടുക്കുമല്ലോ, അപ്പൊ ആ ഒല്ലു എടുത്താലും ശരിയാവോ? അതൊരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം,
നിസ്കാരക്കുപ്പായ നീലം മുക്കിയാൽ ഈ അത് പറ്റുമോ ഇല്ല എന്നുള്ളത്, അങ്ങനെ രണ്ട് ചോദ്യം. അസ്സലാമു അലൈക്കും. ആ നിസ്കാരക്കുപ്പായം നീലമുക്കുന്നത് ഉത്തമമല്ല, എന്നാൽ നീലമുക്കിയോണ്ട് കേടില്ല. നിസ്കാരക്കുപ്പായം നീലമുക്കുന്നത് ഉത്തമമല്ല എന്ന് ഉണ്ട്. കാരണം പിന്നീട് നെയ്യുന്ന സമയത്തല്ലാതെ പിന്നീട് ചായ മുക്കിയത് കറാഹത്തുണ്ട് എന്ന് കാണാം. അപ്പൊ അത് ഒഴിവാക്കുകയാണ് നല്ലത്. മനസ്സിലായില്ലേ? ഒന്നാമത്തെ എന്ത് പറഞ്ഞു? ഇനി രണ്ട് ചോദ്യം ചോദിച്ചാൽ ചിലപ്പോ എന്റെ ശ്രദ്ധ പെട്ടെന്ന് പോകും. വുദു? ആ വുദു എങ്ങനെ? വുദു എന്ന് പറഞ്ഞാ പോരാ, വുദു എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടണ്ടേ? ആ ഔറത്ത് മറക്കാതെ, അങ്ങനെ ഔറത്ത് മറക്കാതെ വുദു കൊടുക്കുന്നതുകൊണ്ട് കേടില്ല, വുദു സഹിയാവും. പക്ഷേ ഔറത്ത് മറക്കൽ നല്ലതാണ്. കാരണം വുദു എന്ന് പറഞ്ഞ ഒരു ഇബാദത്താണല്ലോ, ഒരു പുണ്യകർമ്മമാണ്. അത് ഔറത്തൊക്കെ മറച്ച് അതബോട് കൂടി ചെയ്യുന്നതാണ് നല്ലത്, ഉത്തമം. അതേസമയത്ത് ഒരാൾ തീരെ ഔറത്ത് മറക്കാതെ പറഞ്ഞേക്ക് കുളിമുറിന്റെ ഉള്ളിലാണ്, വേറെ ആരും കാണുന്നില്ല, അങ്ങനെ തീരെ തന്നെ ഔറത്ത് മറക്കാതെ വുദു കൊടുത്താലും വുദു സഹീഹാകും. പക്ഷേ നല്ലത് മുട്ടുപൊക്കിളട മറച്ചുകൊണ്ട് വുദു ചെയ്യുന്നതാണ്. അത് സ്ത്രീ ആണെങ്കിലും അത്ര മതി, പുരുഷനാണെങ്കിലും അത്ര മതി. ഏത് മറ്റ് അന്യർ കാണാത്ത സ്ഥലത്ത് പ്രധാനം കുളിമുറിയിൽ വെച്ചിട്ടാണ്, ഡോറ് അടച്ചിട്ടുണ്ട്, ഇപ്പൊ മറ്റാരും കാണില്ലല്ലോ. അങ്ങനത്തെ സ്ഥലത്ത് മുട്ടുപൊക്കളട മറക്കുകയേ വേണ്ടു. അങ്ങനെ മുട്ടുപൊക്കളട മറച്ചുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്, ഒരു ഇബാദത്ത് എന്ന നിലക്ക് അതാണ് നല്ലത്. ഇനി ഒരാൾ തീരെ ഔറത്ത് മറക്കാതെ വുദു ചെയ്തു എന്നത് കൊണ്ട് വുദു സഹീഹാവാതിരിക്കില്ല, തന്നെയല്ല അത് ചെയ്തുകൊണ്ട് അള്ളാഹിന്റെ അടുക്കൽ അവൻ കുറ്റക്കാരനാവുകയും ഇല്ല. ഓക്കെ. പിന്നെ ചോദിക്കാനുള്ളത്, നേഴ്സിന്റെ കൂട്ടം പറഞ്ഞപ്പോൾ ഈ റൂം കൂടി ഭക്ഷണ സാധനങ്ങളുടെ ഇടയിൽ കൂടെ ഒക്കെ കൂറ പാറ്റ ഒക്കെ കാണുന്നുണ്ട്, അത് ഭക്ഷണത്തിൽ ഊണാല് കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന അതിനെ കുറിച്ച് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. കറി നോക്കുമ്പോ കുട്ടി എത്തത് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. സ്ലാമ ഭക്ഷണത്തില് കൂറ പാറ്റ എന്നിങ്ങനെയുള്ള വസ്തുക്കൾ വീണു, പക്ഷേ അതുകൊണ്ട് എന്ത് വന്നിട്ടില്ല, പകർച്ചയൊന്നും വന്നിട്ടില്ല, നീരായതല്ല എന്ന, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, എടുത്തു കളഞ്ഞാൽ മതി. നീരായതാണെങ്കിൽ അത് അതിൽ കരരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നജസ് എടുത്ത് ഒഴിവാക്കുക. കറാഹത്തില്ല, നേരത്തെ പറഞ്ഞതാണ് അതിന്റെ വാക്യാണ്, കറാഹത്തില്ല ഖിലാഫുല്ലൗലി, നല്ലതല്ല എന്നർത്ഥം. കറാഹത്തൊരു കാര്യത്തിൽ വരണമെങ്കിൽ വിരോധം വരികയോ അല്ലെങ്കിൽ ഹറാം കൊണ്ട് കൗരി അടക്കുകയോ ചെയ്തെങ്കിലേ കറാഹത്ത് വരുള്ളൂ. നെസ് വിരോധമില്ല, നല്ലതിന്റെ മാറ്റാണ് എന്നറിയ, ഖിലാഫുല്ലൗലിയാണ് അത്. ഓക്കെ. അസ്സലാമു അലൈക്കും. ചോദ്യം ഒരു സഹോദരിയുടെ ചോദ്യമാണ്. ഖുർആൻ മൈക്ക് ചാടിയെടുത്തത്. ഉസ്താദേ, അസ്ഥി ഉരുക്കത്തിന്റെ കൂടെ നൂല് പോലെ ബ്രൗൺ കളറിൽ എന്തോ കാണുന്നു, അത് മെൻസസിൽ പെടുമോ എന്നാണ് ചോദ്യം. മണമോ മറ്റൊന്നുമില്ല എന്നും അറിയിച്ചിട്ടുണ്ട് മൈക്കിൾ ഹുസൈൻ. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. മെൻസസിന്റെ സമയത്താണ്, അതിന്റെ ഇടയിലാണെങ്കിൽ അത് മെൻസസായിട്ട് കൂട്ടും. അല്ല, സാധാരണഗതിയിൽ മെൻസസ് ഉണ്ടാവുകയും അത് ശുദ്ധി വരികയും ചെയ്തതിന്റെ ശേഷം മാത്രം ഈ വെള്ളപോക്കിന്റെ കൂടെ മാത്രം കാണുന്ന ഈ ബ്രൗൺ കളറിലോ മറ്റോ ഉള്ള ഈ നൂല് പോലത്തെ ആ കളർപ്പ്, അതുകൊണ്ട് അതിന് മെൻസസിന്റെ വിധിയില്ല. അത് പക്ഷേ
ഇത് പ്രത്യേകം വേറിച്ച് തന്നെ മനസ്സിലാക്കണം. ഉദാഹരണം, ഒരു സ്ത്രീക്ക് 7 ദിവസം മെൻസസ് ഉണ്ടാവുന്ന ഒരു സ്ത്രീയാണെന്ന് വെക്കട്ടെ, അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് പിന്നെ രക്തം കാണുന്നില്ല, പക്ഷെ ഈ പറഞ്ഞതുപോലെ ഒരു വെള്ള പോക്ക് കുറേശ്ശെ അങ്ങനെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഒരു നൂല് പോലെ ബ്രൗൺ കളറോ അതല്ലെങ്കിൽ മറ്റതുപോലത്തെ എന്തെങ്കിലും കളറോ കലർപ്പുണ്ട്, മഞ്ഞ കളറോ ഒക്കെ കലർപ്പ് ചെറുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഹൈറൽ തന്നെയാണ്. അതേപോലെ ഹൈറൽ നിന്നു ശുദ്ധിയായി, പിന്നീട് ഇതൊരു രോഗമായിട്ട് ഇങ്ങനെ കുറേശ്ശെ എന്തുണ്ടാകുന്നതാണ്, ഈ വെള്ളപോക്ക് ഉണ്ടാകുന്നതാണ്. അക്കൂട്ടത്തിൽ കാണുന്ന ഈ നൂല് പോലത്തെ കളർ മാറ്റുള്ളത് അത് ഹൈറലല്ല, ഇത് ഹൈറലിന്റെ വിധിയില്ല. ഓക്കെ, ഇതിന്റെ കൂട്ടത്തിൽ ഹൈറലിന്റെ സമയത്ത് ഹൈറലിനിടയിൽ ഉണ്ടാകുന്നതിന് ഹൈറലിന്റെ വിധിയുണ്ട്. ഹൈറൽ നിന്നു ശുദ്ധിയായതിനു ശേഷം പിന്നീട് വെള്ളപോക്ക് എന്ന രോഗത്തിന്റെ ഭാഗമായിട്ട് കാണുന്നത് ഹൈറലല്ല, അത് ഈ പറഞ്ഞ ഹുക്കുമിൽ പെടുന്നില്ല. അത് വെള്ളപോക്കിന്റെ അതേ വിധി തന്നെയാണ് അതിനുള്ളത്. അസ്സലാമു അലൈക്കും, കേൾക്കുന്നുണ്ടോ? ഉസ്താദ്, ഇന്നലെ കേട്ട റെക്കോർഡിലിട്ട് പോകുന്ന ആൾ കേട്ട അയാളൊരു ചോദ്യമാണ്, ഇന്നത്തെ ക്ലാസ് ഉള്ളതാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നലെ മിനിയാന്നറ്റ ക്ലാസ് എടുക്കുമ്പോൾ മൂലക്കുരുവിൻ്റെ വിധിനെ പറഞ്ഞപ്പം പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ്, മൂലക്കുരുവിന് നനവ് കൊണ്ട് അഫു ഉണ്ട് എന്ന്. ഒന്നും പിന്നെ നിസ്കാരത്തിലൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ ഈ നനവ് കൊണ്ട് അഫു ചെയ്യും എന്ന് ഉസ്താദ് പറയുന്നത് കേട്ടു. എനിക്കറിയേണ്ടത്, അങ്ങനത്തെ അസുഖമുള്ളവരുടെ ഉളു മുറിയുമോ അതോ ഉളുവിലും അഫു ഉണ്ടോ എന്ന് ഒന്ന് ചോദിക്കാമോ എന്ന് ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം, റെക്കോർഡ് കേൾക്കുന്ന ആളാണെന്ന്, റെക്കോർഡിലിട്ട് പോയതാണ്, അപ്പോൾ നിങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചത്. അസ്സലാമു അലൈക്കും. മൂലക്കുരുവിൽ നിന്നും തുടരെയായി ഈ ഒരു വസർമങ്ങനെ, അഥവാ അതിൽ നിന്നിട്ട് ചെറുതായി ഇങ്ങനെ പഴുപ്പോ മറ്റോ വന്നുകൊണ്ടിരിക്കുന്നു, അത് ഇല്ലാതാക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് നജസ്സായതോടുകൂടി തന്നെ അഫുവാണ്. കിതാബിൽ നമ്മൾ പറഞ്ഞ ഭാഗമാണ്. അങ്ങനത്തെ പ്രശ്നം പിന്നെ ഉള്ളിൽ നിന്നാണ്. മൂലക്കുരു 2 സൈസ് ഉണ്ട്, ദ്വാരത്തിന്റെ ഉള്ളിലുള്ളതുണ്ട്, ദ്വാരത്തിന്റെ വക്കിലായി പുറത്തുള്ളതുണ്ട്. ദ്വാരത്തിന്റെ വക്കിലായോ പുറത്തോ ഉള്ളതാണെങ്കിൽ അതിമെന്ന് വന്നാൽ ഉതുമുറിയില്ല. ഉള്ളുന്നുള്ളതാണെങ്കിൽ, സാധാരണഗതിയിലുള്ളതാണെങ്കിൽ, ഇടക്ക് വരുന്നതാണെങ്കിൽ ഉതുമുറിയും, സ്ഥിരമായുള്ളതാണെങ്കിൽ നിത്യശുദ്ധിക്കാരുടെ വിധിയാണ്. ചില ആളുകൾക്ക് നിൽക്കാതെ ഇങ്ങനെ ചെറിയൊരു പശർമ്മയായിട്ട് ഇങ്ങനെ കുറേശ്ശെ കിനിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്, അതില്ലാണ്ടാവൂല ഏത് സമയത്തും. എന്നാൽ അവിടെ നോക്കുക, ഇത് മലദ്വാരത്തിന്റെ സൈഡിൽ നിന്നോ പുറത്തു നോക്കുള്ള കുരുവാണ്, അതിന്നാ വരുന്നെങ്കിൽ അതുകൊണ്ട് ഉതുമുറിയില്ല. മലദ്വാരത്തിന്റെ ഉള്ളിലാണ്. എന്നാൽ മുൻദ്വാരത്തിൽ നിന്നോ പിൻദ്വാരത്തിൽ നിന്നോ വല്ലതും പുറപ്പെടുക എന്ന് പറയുന്ന ഉതുമുറിയുന്ന കാര്യത്തിൽ പെട്ടു ഉള്ളിലാണെങ്കിൽ. പക്ഷേ അത് സ്ഥിരമായി വരുന്നതാണെങ്കിൽ നിത്യശുദ്ധിന്റെ വിദ്യ. നിത്യശുദ്ധിക്കാരൻ മൂത്രവാർച്ചക്കാരനൊക്കെ പറഞ്ഞില്ലേ, സാധിക്കുമെങ്കിൽ ഉതു കൊടുക്കുക, വാക്തായതിന് ശേഷം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് പഞ്ഞു പോലത്തെ വെച്ച് വന്താക്കുക, എന്നിട്ട് ഉതു കൊടുക്കുക. അത് വഖ്തായതിന് ശേഷമേ ഉതു കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഒരു ഫർദ് അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ ഒരു ഫർദിന് വേണമെങ്കിൽ വേണ്ടും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ വിധി വരും. പക്ഷേ മൂലക്കുരുവിന് ഒറ്റ നിയമം പറയാൻ പറ്റില്ല. മൂലക്കുരു പലർക്കും പല രീതിയിലാണ് ഉണ്ടാകുന്നത്. ചിലർക്ക് കുടലിനുള്ളിലാണ് ഉണ്ടാകുക, ചിലർക്ക് പിന്ദ്വാരത്തിൻ്റെ ഉള്ളിലുണ്ടാവും, മറ്റു ചിലർക്ക് പിന്ദ്വാരത്തിൻ്റെ ഈ ദ്വാരത്തിൻ്റെ പരിസരത്തായിട്ട് പുറത്തുണ്ടാവും. അപ്പൊ പരിസരത്തോ പുറത്തോ ആണെങ്കിൽ അതിൽ നിന്ന് പുറപ്പെടുന്നത് കൊണ്ടിട്ട് വുളു മുറിയുന്ന പ്രശ്നമേ ഇല്ല. അതേസമയത്ത് നജസ്സാണ്, പക്ഷെ അത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ അത് അഫു ഉണ്ട് എന്ന് പറഞ്ഞു. ഉള്ളിൽ നിന്നാണ്, മലദ്വാരത്തിന്റെ ഉള്ളിൽ നിന്നാണെങ്കിൽ അപ്പൊ പിന്ദ്വാരത്തിൽ നിന്നൊരു വല്ലതും പുറപ്പെടുക എന്ന് പറഞ്ഞാൽ വലുപ്പിപ്പെട്ടല്ലോ, അത് ഇടക്കിടക്ക് വന്നു പോണതാണെങ്കിൽ അതുകൊണ്ട് വുളു മുറിയും, അതിന്റെ ശേഷം വുളു കൊടുത്ത് നിസ്കരിക്കണം. അതേസമയത്ത് സ്ഥിരമായി കുറേശ്ശെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മൂത്രവാർച്ച പോലെയുള്ള നിത്യശുദ്ധിയാണ്, അതേ വിധിയുമാണ്. ഹൈലുകാരിയും നിഫാസുകാരിയും അവർക്ക് സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ കിടക്കാൻ നേരത്ത് ഓതൽ അനുവദനീയമാണ് എന്ന് പറഞ്ഞതുപോലെ, തബാറക്ക് സൂറത്ത് ഒരു വിക്റായിട്ട് വിറുതായി ചെല്ലുകയാണെങ്കിൽ അവർക്കത് ചെല്ലി വരുന്നത് കൊണ്ട് കുറ്റമുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഞാൻ മരിക്കപ്പെടുന്നു. അസ്സലാമു അലൈക്കും.
വെറുതായ ഖുർആനാണ് അവിടെയാണ് പ്രശ്നം. സൂറത്ത് തബാറക്ക സൂറത്ത് ഓതിയാൽ അതുകൊണ്ടുള്ള ചില പ്രത്യേക പുണ്യങ്ങൾ ഉള്ളത് കൊണ്ട് പതിവായി ഓതുന്നു എന്നുള്ളു. പതിവായ ദിക്ര് വേറെയാണ്, പതിവായ ഖിറാഅത്ത് വേറെയാണ്. പതിവായ ഖിറാഅത്ത് ഖുർആൻ ഓതുക ബർക്കത്തിന് വേണ്ടി, ആ അടിസ്ഥാനത്തിലുള്ള വിറുദാണ് എങ്കിൽ മെൻസസ്കാരി അത് ഓതാൻ പാടില്ല. അതേസമയത്ത് ദിക്റുകളാണ്, പതിവായി ചെല്ലുന്ന ദിക്റാണ്, ആ ദിക്റിന്റെ ഭാഗമായി ദിക്റ് എന്ന നിലക്ക് വരുന്ന ചില ആയത്തുകളോ സൂറത്തുകളോ വരുന്നുണ്ടെങ്കിൽ അത് വേറെ. രണ്ടും രണ്ടാണ്. ഇവിടെ നമ്മൾ സൂറത്തുൽ വാഖിഅ എന്ന സൂറത്ത് ഓതിയാൽ അതുകൊണ്ട് ചില ഫലങ്ങളുണ്ട്, അതുപോലെ തന്നെ സൂറത്ത് തബാറക്ക പതിവായി ഓതിയാൽ അതുകൊണ്ട് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്, സൂറത്ത് യാസീൻ പതിവായി ഓതിയാൽ അതുകൊണ്ട് ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. ഈ ഗുണങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ട് പതിവാക്കുമ്പോൾ വെറുതായ ഖിറാഅത്ത് എന്നാണ് ഞാൻ പറയാം, വെറുതായ ഖിറാഅത്ത്. അത് അയലുള്ള സമയത്ത് ഓതാൻ പാടില്ല. കാരണം എന്താണ്? ഖുർആൻ ഓതുക എന്ന ഉദ്ദേശം തന്നെയാണുള്ളത്. പക്ഷെ എന്തിനു വേണ്ടിയാ അതിന് ചില പ്രത്യേക ബർക്കത്ത് ഉദ്ദേശിച്ചുകൊണ്ടാണ് എന്നേ വരുള്ളൂ. അതേസമയത്ത് ദിക്ർ പുതാരൻ അദ്ദാദ് ഇല്ലാണ്, അദ്ദാദിന്റെ അതൊരു ദിക്ർ പ്രത്യേകം വദീഫയായി പറഞ്ഞ മഹാന്മാരുടെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി അദ്ദാദ് റളിയല്ലാഹു തആലാ വദീഫയായി പറഞ്ഞ ഒരു പ്രത്യേക ദിക്റാണ്. ആ ദിക്ർ ചൊല്ലുക എന്ന ഉദ്ദേശത്തോടുകൂടി അതിന്റെ ഭാഗമായ ആയാത്തുകള് ഓതുന്നുകൊണ്ട് വരുമില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അദ്ദാദ് ചെല്ലുമ്പോൾ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, അദ്ദാദ് കഴിഞ്ഞ് തഹ്ലീൽ ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി കഴിഞ്ഞാൽ പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് പറയുന്നതൊക്കെ മഹാന്മാരുടെ പേരിലുള്ള ഫാത്തിഹയാണ്. അവിടെ ദിക്ര് ചില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഫാത്തിഹ ഓതുന്നത്, മറിച്ച് ബഹുമാനപ്പെട്ട ബാലവി കുടുംബത്തിൽപ്പെട്ട ഫഖീഹ് മുഖദ്ദം റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെയും അവിടുത്തെ ഉസൂല് ഫുറൂഉകളും ഉൾക്കൊള്ളുന്ന ബാലവി കബീലയിൽപ്പെട്ട മഹാന്മാരായ സാദാത്തിങ്ങളുടെ പേരിൽ, പിന്നീട് സൂഫികളായിരിക്കുന്ന മഹാന്മാരുടെ പേരിൽ, പിന്നെ ഹദ്ദാദ് റാത്തീബിന്റെ ജാമിയായ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് അൽ ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ പേരിൽ, പിന്നെ മരണപ്പെട്ടുപോയ നമ്മളെ ഉമ്മവാപ്പമാര് മറ്റു സ്വാലിഹീങ്ങൾ, അവസാന ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള മഹത്മാർ, ഇവരുടെ മേൽ അവിടൊക്കെ അവരുടെ മേൽ ഫാത്തിഹ ഓത് ഖുർആൻ ഓതുക എന്നുള്ള ഉദ്ദേശം തന്നെ, അത് ഓതാൻ പറ്റൂല. ഹദ്ദാദ് റാത്തീബ് എന്ന് പറയുന്നത് തെഹ്ലീലോടുകൂടെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നെ നമ്മളെ മശായിഖന്മാരുടെ മേല്, അവരുടെ പരലോക ഗുണത്തിന് വേണ്ടിയും അവരുടെ വറക്കത്തെ നമുക്ക് കിട്ടാനും വേണ്ടിയിട്ട് അവർക്ക് ഖുർആൻ ഓത് തന്നെയാണ്. അപ്പൊ ഖുർആൻ ഓതുക എന്ന ഉദ്ദേശത്തോടുകൂടി വെറുതായി ചെല്ലുകയാണെങ്കിലും പാടില്ല. അസ്സലാമലൈക്കും ഉസ്താദ്. ഉസ്താദ്, പഴയ കാലത്ത് ഞാൻ എന്റെ വീടൊക്കെ പറഞ്ഞ കട്ടവെച്ച വീടായിരുന്നു അന്ന്, മുളികിട്ട വീട്. അന്ന് മണ്ണ് പാർന്നതിന് ചാണം തേക്കാറുണ്ട് വീട്ടില്, വീട്ടില് മൊത്തം കളത്തിലും ഉള്ളിലും നന്നായിട്ട് ചാണം തരട്ടിയിട്ട് അത് ഉണങ്ങി. അപ്പം ഈ മണ്ണ് പാർന്നതിന് ചാണം പറഞ്ഞു, അതിന്റെ മുകളിൽ തന്നെ ഉമ്മ ഈ പായൊക്കെ പെരിച്ച് നിസ്കരിക്കാറുണ്ട്. പക്ഷെ എന്താണ് വന്ന് അജ്ഞത കൊണ്ടാണ് ഇന്ന് അതിനെ കുറിച്ചിട്ട് നമ്മൾക്ക് അറിയാമെന്ന് രജസാണെന്ന്. പക്ഷെ അന്ന് മഹല്ലടിസ്ഥാനത്ത് നമ്മുടെ പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ മൗലവിക്കാനൊക്കെ വന്നപ്പോൾ അതൊന്നും പറയാറില്ല, അത് നജസാണ്, ചാണം തേക്കാൻ പാടില്ല എന്നൊന്നും പറയാറില്ല എന്നാണ് എന്റെ അറിവ്. പറഞ്ഞു കേട്ടിട്ടില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കട്ടെ എന്നാണ് തോന്നുന്നത്, ഒന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഈ ഇറച്ചി കറി വെക്കലുണ്ട് നമ്മുടെ ഈ ഉറൂസിന്, അതുപോലെ നമ്മളെ കല്യാണ വീട്ടിലൊക്കെ പോത്തിറച്ചി കറി. അപ്പൊ ഈ മില്ലിന്ന് ഒന്നായിട്ട് ചാക്കോടെ മുളക് വാങ്ങിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കാണ് ചെയ്യാറ്. പക്ഷെ ഞങ്ങളെ വീട്ടില് ഞമ്മളെ സ്വന്തം ആവശ്യത്തിന് അത് പൊടിക്കുന്ന സമയത്ത് ആ മുളകൊക്കെ ഒന്ന് ചെള്ളി നോക്കിയാൽ അതിൽ നിന്ന് എലിന്റെ കാഷ്ടവും അതുപോലെ ചാണകത്തിന്റെ പുട്ടയും പിന്നെ പല്ലിയുടെ ജടങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഇതൊന്നും നോക്കാതെ ചില ആൾക്കാർ അങ്ങനെ കൊണ്ടുപോയി പൊടിച്ചിട്ട് അത് ഒന്നായിട്ട് വിളമ്പേറ്റി എല്ലാവർക്കും കറി വെച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ അത് നജസല്ലേ? അപ്പൊ അങ്ങനെ ഒന്നും വന്നു പോയിട്ടുണ്ട് കാര്യത്തിൽ, ഒന്ന് നജസാവൂലേ എന്നാണ് എന്റെ ചോദ്യം. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. ചാണകം മെഴുകുന്നത് അതിനെപ്പറ്റിയൊക്കെ പണ്ട് ഇതൊക്കെ വയലുകളിൽ പറയലാണ് ഉസ്താദന്മാർ, ഓരോ കാര്യങ്ങളും വയലിൽ പ്രത്യേകം പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. ഏതായാലും അതിന്റെ മുകളിൽ പായ വിരിച്ചുകൊണ്ട് നിസ്കരിക്കൽ നിസ്കാരം സഹിയാവും, നിസ്കാരത്തിന് തകരാറൊന്നുമില്ല. കാരണം ഈ ചാണവും കരിയും കൂട്ടി
പൊടി വാറാതക്കാൻ വേണ്ടിയിട്ട് അത്ര ഈ ചാണം കൂട്ടുന്നത്. ചാണവും അതുപോലെ പരിയും കൂട്ടി നിലത്ത് മെഴുകിയിട്ടുണ്ടാവും. അതിൻ്റെ മുകളിൽ പായയോ മറ്റ് വിരിപ്പോ ഇട്ട് അതിൻ്റെ മുകളിൽ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാവുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും കറാഹത്ത് വരും. നിസ്കാരം സഹിയാവും, നിസ്കാരത്തിന് കേടൊന്നുമില്ല, എങ്കിൽ പോലും കറാഹത്ത് വരും. അപ്പൊ അത് ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം ആരും ഇല്ല, ഉണ്ടെങ്കിൽ ഇപ്പോഴും തീരെയില്ല എന്ന് പറഞ്ഞുകൂടെ കേട്ടോ. ഈ ചില ഭാഗങ്ങളിലൊക്കെ, കിഴക്കൻ ഭാഗങ്ങളിൽ, പാലക്കാടിൻ്റെ ഒക്കെ ചില കിഴക്കൻ ഏരിയകളിൽ വളരെ പാവപ്പെട്ട മിസ്കിമാരുണ്ട്. അവർക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വിധിയും അറിയില്ല. അവർ ഹിന്ദുക്കളൊക്കെ ചെയ്യുന്ന പോലെ അവരും ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പായ വിരിച്ചുകൊണ്ടോ മറ്റ് വിരിപ്പ് വിരിച്ചുകൊണ്ടോ നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാകും. പക്ഷേ കറാഹത്തുണ്ട്, നല്ലതല്ല എന്നർത്ഥം. അതാണ് ഈ അവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് തന്നെ ചെയ്യുക. ഈ കൊഴുപ്പുള്ളൊരു തരം മരമുണ്ട്, കുളർമാവ് എന്നാണ് അതിന് ഞങ്ങൾ നാടൻ ശൈലിയിൽ പറയാം. അങ്ങനെയുള്ള സാധനം ഈ ഇലയുടെ അല്ലെങ്കിൽ അതിൻ്റെ തൊലിയെടുത്ത് ഇടിച്ചാൽ നല്ല കൊഴുപ്പ് പശപ്പുണ്ടാവും. ഈ പശയും കരിയും കൂടിയിട്ട് തേച്ചാൽ ഒറ്റപ്പൊടി പൊടി ഈ കരി മാറൂല. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അഥവാ ഞാൻ അഥവാ ചെയ്താൽ അതിൻ്റെ മുകളിൽ പായ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിസ്കരിച്ചാൽ വിരോധമില്ല. കണ്ടോ, ഒന്ന്. ആ അതെ അതെ, പേപ്പർ വിശ്വസിക്കുമ്പോൾ ഒരു വിരോധമില്ല. അടിയിൽ നെജസ്സുണ്ടെങ്കിൽ, നെജസ്സുണ്ടെന്ന് ഉറപ്പുള്ളവർത്താ പറയുന്നത്, മൈതാനികളിലൊക്കെ നെജസ്സുണ്ട് എന്നുള്ളതിനൊരു ഉറപ്പുമില്ല. എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ്. ഈ സാധ്യതന്റെ പേരിലൊന്നും നമ്മൾ എവിടെയും പോകേണ്ടതില്ല, മനസ്സിലായില്ലേ. നേരെ മറിച്ച് അടിയിൽ കാണാണ്ട് ഈ കരി തേച്ചോടുത്ത് ചാണകവും കൂട്ടിയിട്ട് കരി തേച്ചോടുത്ത് നെജസ്സുണ്ട് എന്നുള്ള ഉറപ്പാണ്. ആ നെജസ്സിന്റെ മുകളിലാണ് പായ വിരിച്ചിട്ട് അല്ലെങ്കിൽ കടലാസ് വിരിച്ചിട്ട് നിസ്കരിക്കുന്നത്. അതേസമയത്ത് നമ്മൾ സമ്മേളനങ്ങളിലും മറ്റുമൊക്കെ ആളുകൾ കൂടുന്ന സ്ഥലത്ത് നിസ്കരിക്കാൻ സൗകര്യത്തിന് വേണ്ടി പേപ്പർ വിരിച്ച് നിസ്കരിക്കും. ഒരു വിരോധമില്ല, കാരണം അവിടെ നെജസ്സുണ്ട് എന്നുള്ള ഉറപ്പില്ല. ആദ്യം തന്നെ പേപ്പർ ഇല്ലാതെ തന്നെ നിസ്കരിച്ചാൽ സഹിയാവും, മനസ്സിലായില്ലേ. രണ്ടാമത്തേത് എന്താ പറഞ്ഞത്, മുളക് ഏതായാലും നെജസ്സുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയാൽ നോക്കുന്നത് നല്ലത് തന്നെ. നോക്കി അങ്ങനത്തെ നെജസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കൽ. അതേസമയത്ത് മുളകും ചാക്കിലെല്ലാം നജസ്സായ ഇങ്ങനെയുള്ള എലിക്കാഷ്ടം അതല്ലെങ്കിൽ ചത്ത വല്ല ജീവികളുടെയും ശരീരത്തിന്റെ അവശിഷ്ടം ഉണ്ട് എന്ന് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് അതങ്ങനെ നോക്കി ഇല്ലെന്ന് ഉറപ്പുവരുത്തൽ നിർബന്ധമില്ല. അങ്ങനെ തന്നെ ഒരാൾ പൊടിച്ചു, ആ പൊടി ഉപയോഗിച്ച് ഭക്ഷണം പാചകം ചെയ്താൽ അത് ഉപയോഗിക്കുന്നതിന് ശരീരത്തിൽ വിരോധമൊന്നും ഇല്ല. പക്ഷേ കണ്ടാൽ അത് ഒഴിവാക്കൽ നിർബന്ധമാണ്. നജസ് കണ്ടു, പ്രധാന ശവം കണ്ടു, അല്ലെങ്കിൽ ഇത്തരം ജീവികളുടെ കാഷ്ടം കണ്ടു എന്നാൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കി വൃത്തിയാക്കിയിട്ടേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇല്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വെച്ചുകൊണ്ട് അങ്ങനെ പൊടിച്ച വസ്തു ഉപയോഗിക്കുന്ന ഭക്ഷണ സാധനം ഉപയോഗിക്കാൻ പാടില്ല എന്നോ ഹറാമാണെന്നോ പറയാൻ നിവൃത്തിയില്ല. ഉറപ്പുള്ള കാര്യത്തിനേ നമുക്ക് വിധി പറയാൻ കഴിയുള്ളൂ എന്നർത്ഥം. അസ്സലാമു അലൈക്കും ഉസ്താദ, ഞാനൊരു ഷോപ്പ് തുടങ്ങിയിട്ട് 3 വർഷമായി, കേൾക്കുന്നുണ്ടാവും കരുതുന്നു. 2 വർഷം ഷോപ്പ് നഷ്ടത്തിലായിരുന്നു, 3ാമത്തെ വർഷം ലാഭം കിട്ടൽ തുടങ്ങിയിന്. പക്ഷെ ആദ്യത്തെ 2 വർഷത്തിന് സക്കാത്ത് കണക്കൂട്ടിയിട്ടില്ല, നമ്മുടെ കണക്കാക്കിയിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ല. ഇനി 3ാമത്തെ വർഷം ഞാൻ സക്കാത്ത് കൊടുക്കുമ്പോൾ എന്ന് മുതലാണ് ഞാൻ കണക്കാക്കേണ്ടത്? എങ്ങനെയാണ് ആ സാധനത്തിന് ഞാൻ വില നിശ്ചയിക്കേണ്ടത് എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു ചോദ്യം, ഞാനിപ്പോൾ ഒരു ഷോപ്പിൽ സൂപ്പർവൈസറാണ്. അപ്പോൾ ഈ സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സപ്ലയർ സാധനങ്ങൾ ഓഫറായി തരും. അതായത് ഒരു പ്രാവശ്യം 5 കാർട്ടൂൺ ജ്യൂസാണ് സാധാരണ എടുക്കൽ. അപ്പോൾ സപ്ലയർ പറയുകയാണ്, ഈ 10 കാർട്ടൂൺ എടുത്താൽ ഇത്ര പൈസ നിനക്ക് തരാം, അല്ലെങ്കിൽ ഇത്ര ഒരു കാർട്ടൂണ് ഫ്രീ ആയി തരാം എന്ന് പറഞ്ഞാൽ അതെനിക്ക് സ്വീകരിക്കൽ ഹലാലാവോ എന്നാണ് എൻ്റെ ചോദ്യം. എന്ത് ഷോപ്പാണ് നിങ്ങൾ നടത്തുന്നത് നിനക്കറിയില്ല, അത് നിങ്ങൾ ചോദ്യത്തിലോട്ട് പറഞ്ഞില്ല. ഈ ഷോപ്പ് തുടങ്ങിയ അറബി മാസം ഡേറ്റും നോക്കി എത്ര രൂപ ഇതിന് മുടക്കുണ്ടായിരുന്നോ, നേരത്തെ തന്നെ സക്കാത്ത് നിർബന്ധമാവുന്ന കാശ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ട് ആ കാശ് കൊണ്ട് തുടങ്ങിയതാണോ എന്നൊന്നും അറിയില്ല. അതൊക്കെ അനുസരിച്ച് സക്കാത്തിന്റെ നിയമങ്ങൾ പരിശോധിക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയത്
സക്കാത്ത് നിർബന്ധമാവുന്ന തുകക്കുള്ള മുടക്ക് മുതൽ ഇല്ല. ചരക്കിട്ടോ, വിൽപ്പന ചരക്ക് അല്ലാതെ ഷോപ്പ് ഡെക്കറേഷൻ ചെയ്യാനും അതിലേക്കുള്ള ഉപകരണങ്ങൾ വാങ്ങാനുള്ള കാശൊന്നും കൂട്ടണ്ട. പുതാനും പുതിയതായിട്ടൊരു ഷോപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഡെക്കറേഷൻ ചെയ്യാനും പിന്നെ അവിടേക്ക് വേണ്ടതായ തല്ലാജ് തുടങ്ങിയ അത് ഇത് റഫുകൾ തുടങ്ങിയിട്ടുള്ള ഉപകരണങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു 50,000 റിയാല് ചെലവ് വന്നു എന്നിരിക്കട്ടെ, അത് കണക്ക് കൂട്ടേണ്ടതില്ല. 50,000 റിയാലിൻ്റെ ചരക്ക് അതിൽ മുടക്കിയാണ് എന്ന് വെക്കുക ഉദാഹരണം, വിൽപ്പന ചരക്ക്. എന്നാൽ അതാണ് നോട്ടം. ഇത് കൊല്ലം കഴിയുന്ന സമയത്ത് വില കെട്ടണം. ലാഭമുണ്ടോ ലാഭമില്ലേ നഷ്ടമാണോ അതൊന്നും നോക്കാൻ പാടില്ല. ഓരോ കൊല്ലവും തുടങ്ങിയോടെ മുതൽ അറബി കൊല്ലപ്രകാരം കൊല്ലം പൂർത്തിയാവുന്ന ഡേറ്റിൽ ഷോപ്പിൽ വിൽപ്പന ചരക്കായി എന്തൊക്കെയുണ്ടോ അത് ഇന്നത്തെ മാർക്കറ്റ് വില കണക്കാക്കി കണക്കെടുക്കുകയും 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ വില കിട്ടുമെങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. അപ്പൊ 2 കൊല്ലത്തുമ്പോ 3 കൊല്ലമായി എന്നറിഞ്ഞ്, എന്നാൽ ഈ 3 കൊല്ലത്തിനും വേണം. പക്ഷേ ഭയങ്കര തെറ്റാപ്പ് ചെയ്തെങ്കില് അള്ളാഹുത്തിനെ പുറത്തു വരട്ടെ. അതായത് ഓരോ കൊല്ലം കഴിയുമ്പോഴും അന്ന് നിലവിൽ നിങ്ങളുടെ ഷോപ്പിൽ സ്റ്റോക്കുള്ള വിൽപ്പന ചരക്ക് നോക്കി കണക്കെടുത്ത് വില കണക്കാക്കൽ നിർബന്ധമാണ്. ലാഭമോ നഷ്ടമോ രണ്ടും നോക്കാൻ പറ്റൂല. ലാഭാണക്റ്റേ നഷ്ടാവട്ടെ, ഈ കൊല്ലം തികഞ്ഞ സമയത്ത് മുമ്പ് ഇത്ര ഉണ്ടായാലും വേണ്ടിയില്ല, കൊല്ലം തികയുന്ന ഡേറ്റിൽ ഇപ്പോൾ വിൽപ്പന ചരക്കായിട്ട് നിങ്ങളെ ഷോപ്പിലുള്ള വസ്തുക്കൾ വില കിട്ടേ ഇന്നത്തെ മാർക്കറ്റ് വില, നിങ്ങൾ വാങ്ങി അന്ന് എന്താണെന്നല്ല ഇന്ന് എന്ത് വിലക്ക് കിട്ടും നോക്കുക. അങ്ങനെ കൊല്ലം തികയുന്ന ഡേറ്റിന് വിൽപ്പന ചരക്കായുള്ള സാധനങ്ങൾ വില കെട്ടിയിട്ട് 595 ഗ്രാം വെള്ളിക്ക് തുല്യമായ വില വരുന്ന ചരക്ക് അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ 2.5% സക്കാത്ത് കൊടുക്കണം. ചിലപ്പോൾ നിങ്ങൾ ഇത് വാങ്ങിയ ഹോൾസെയിൽ കടയിൽ മാർക്കറ്റിൽ നിങ്ങൾ വലിയ സംഖ്യ കൊടുക്കാണ്ടാവും, അത് നോക്കിയാൽ ചരക്കൊന്നുമില്ല, അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ഇപ്പോൾ നിങ്ങളുടെ ഷോപ്പിൽ വിൽപ്പന ചരക്കായിട്ട് എന്തുണ്ട്, അത് വില കെട്ടിയിട്ട് അത് 595 ഗ്രാം വെള്ളിക്ക് തുല്യമാവുന്ന ചരക്കുണ്ടെങ്കിൽ അതിൻ്റെ വിലയുടെ 2.5% ചരക്കല്ല സക്കാത്ത് കൊടുക്കേണ്ടത്, 2.5% സക്കാത്തായി കൊടുക്കണം വിലയുടെ. ഇങ്ങനെ ഏത് സാധനമാണെങ്കിലും അതിൽ ഹോട്ടലുകാർക്കൊക്കെ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, പലർക്കും സക്കാത്ത് ഉണ്ടാവുക തന്നെയില്ല, വലിയ കച്ചവടമൊക്കെ നടക്കും. കൊല്ലം തികയുന്ന ദിവസം വിൽപ്പന ചരക്കായി അവിടെ ഉള്ളത് എത്രയെന്നാ നോക്കുക. ഷോപ്പിന് എന്ത് വില ഇട്ടും നോക്കണ്ട, ചിലപ്പോൾ ലക്ഷങ്ങൾ വില പിടിക്കുന്ന ഷോപ്പായിരിക്കും. പക്ഷെ അതിൽ വിൽപ്പന ചരക്ക് ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു 2,000-3,000 റിയാലിൻ്റെ കച്ചവടം നടക്കുന്ന, അല്ലെങ്കിൽ 4,000-5,000 റിയാലിൻ്റെ കച്ചവടം നടക്കുന്ന ഒരു ഹോട്ടലിൽ കൊല്ലം തികയുന്ന സമയത്ത് പരിശോധിച്ചാൽ അവിടെ വിൽപ്പന ചരക്കായിട്ടുണ്ടാകുക 10,000-1,000 റിയാലിൻ്റെ ചരക്കേ ഉണ്ടാവുള്ളൂ. അതാണ് അവിടെ കണക്ക്. ബൂഫിയിലൊക്കെ വലിപ്പിന ചരക്ക് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. അവിടെ എന്തെങ്കിലും കാരണം ഫ്രൂട്ട്സോ അതുപോലെ തന്നെ എന്തെങ്കിലും ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചതേ ഉണ്ടാവുള്ളൂ. കച്ചവടമാണെങ്കിൽ അവിടെ ദിവസം 1,000-1,500-2,000 ഒക്കെ കച്ചവടം നടക്കുന്ന ഷോപ്പുണ്ടാവും. അപ്പൊ വിൽപ്പന ചരക്കായിട്ട് ഇവിടെ ഉള്ള വസ്തുവാണ് വില കെട്ടേണ്ടത്. അത് കൊല്ലം തികയുന്ന ദിവസം എന്തുണ്ട് നോക്കിയിട്ട് അതിനാ വില കെട്ടേണ്ടത്. നിങ്ങളെ മറ്റുള്ള കടങ്ങളൊന്നും ഇതിന് ബാധകമല്ല, മനസ്സിലായില്ല. അത് കൊല്ലത്തിൽ വില കെട്ടും വേണം, എന്നിട്ട് അതാത് കൊല്ലത്തിൻ്റെത് അതാത് കൊല്ലത്തിൽ കൊടുക്കുകയും വേണം. അപ്പൊ ലാഭവും നഷ്ടവുമല്ല നോക്കുക, വിൽപ്പന ചരക്കിന്റെ വിലയാണ്. നിങ്ങളെ മുടക്ക് മുതൽ എത്രയെന്നല്ല നോക്കുന്നത്, ഇപ്പോൾ വിൽപ്പന ചരക്ക് എത്ര ഉണ്ട്. ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. വിശദമായി മുമ്പ് ഒരുക്കെ പറഞ്ഞതാണ്, ഇപ്പൊ ചുരുക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു ചോദ്യം പറഞ്ഞത് എന്താണ്, സാധനം നമ്മൾ വാങ്ങുന്നു, കമ്പനിയുടെ ഏജന്റുമാർ സപ്ലൈ ചെയ്യുന്നു, നമ്മൾക്ക് 5 കാർട്ടൂണേ ആവശ്യമുള്ളൂ. 5 കാർട്ടൂണ് വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഓഫർ ഇല്ല. അത് നിങ്ങൾ 10 കാർട്ടൂൺ ഒന്നിച്ച് വാങ്ങിയാൽ 1 കാർട്ടൂൺ ഫ്രീ, അങ്ങനെ ഒരു പ്രത്യേക ഓഫർ. ഒരു ഉദാഹരണം, അത് കമ്പനിയുടെ അറിവോടുകൂടിയുള്ള ഓഫർ ആയിരിക്കും. അത് വാങ്ങുന്നതുകൊണ്ട് ഒരു വിരോധവുമില്ല. അത് അവരുടെ കച്ചവടം വർദ്ധിപ്പിക്കാനും അതിലൂടെ ലാഭം കൂട്ടിയെടുക്കാനും വേണ്ടിയിട്ട് അവർ പ്രഖ്യാപിക്കുന്ന ചില ഇനാമുകളാണ്, സമ്മാനങ്ങളാണ്. അത് വാങ്ങുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അതേസമയത്ത് ചില തട്ടിപ്പുണ്ട് ചില ആളുകൾക്ക്. അങ്ങനെ കമ്പനിയെ കണ്ണോട്ടിച്ചിട്ട് ജോലിക്കാരനായിരിക്കും ഇയാള്, ഇയാള് ഈ ഷോപ്പിലെ ജോലിക്കാരനാണ്. ഈ ജോലിക്കാരൻ അയാള് എന്താക്കുന്നു, ഈ കിട്ടുന്ന ഓഫറ് അയാള് വാങ്ങുന്നു. അത് വാങ്ങാൻ പറ്റൂല, അയാൾക്കല്ല, അയാളത്തെ അല്ലല്ലോ, അയാൾ അവിടെ ജോലിക്കാരനാണ്, അയാൾക്ക് അയാളെ ശമ്പളം ഇട്ടുള്ളൂ, അതേ ഹലാലാവുള്ളൂ.
ഏറുള്ളതൊക്കെ ഈ ഷോപ്പിനാണ് ഈ ഓഫറുകളൊക്കെ, ഷോപ്പുടമക്കും ഷോപ്പിനും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഇയാൾക്ക് സ്വന്തം എടുക്കാൻ പറ്റൂല. പിന്നെ തന്നെയല്ല പല ജാതി തട്ടിപ്പും നടത്തുന്നുണ്ട്, അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ കാണുന്ന നിരീക്ഷിക്കുന്ന റബ്ബ് നമ്മോടൊപ്പം എപ്പോഴുമുണ്ട് എന്ന ഓർമ്മ ഉണ്ടായിരിക്കുക. നാം ഏത് പൊസിഷനിലാണോ ഉള്ളത് അവിടെ നമുക്ക് അനുവദിക്കപ്പെട്ട ഹലാലായ വരുമാനമുണ്ട്, അതില്ലാത്തതൊക്കെയും ഹറാമാണ് എന്ന് പറഞ്ഞാൽ പല ജാതി തട്ടിപ്പും ഉണ്ട്. കമ്പനി ഒരു നിശ്ചിത വില കണക്കാക്കുക, എന്നിട്ട് അതിന്റെ മേലെ ബില്ല് എഴുതിക്കുക. ബില്ല് എഴുതിയിട്ട് ഈ ബില്ലിനനുസരിച്ച് സാധനം ഷോപ്പിൽ നിന്ന് സ്റ്റോക്ക് എടുക്കുക. ഇതിന്റെ കമ്മീഷൻ എന്ന പേരിൽ ഇയാള് ഈ മുഹാസിബോ അതല്ലെങ്കിൽ സൂപ്പർവൈസറോ ആരാന്ന് വെച്ചാൽ അയാളും മറ്റേ കമ്പനിന്റെ ഏജന്റും തമ്മിൽ ഒത്തിട്ട് കളിക്കുക. ഇതൊക്കെ ഹറാമാണ്, അതൊക്കെ ആരാന്റെ ഹക്കാണ്. പണ്ട് ഇന്ത്യൻ ലോകക്കാരുണ്ടായി, ഇയാള് ഒരു ബദൂന്റെ റെഡിമെയ്ഡ് ഷോപ്പിലെ ജോലിക്കാരനാണ്. അപ്പൊ സാധനമൊക്കെ ബോധു തന്നെ കൊണ്ടുവന്ന് കൊടുക്കും, ഒന്നായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ട് സാധനത്തിന് വില ഇട്ട് കൊടുക്കും, ഇന്നേന് ഇത്ര വില, ഇന്നേന് ഇത്ര വില. മൊലാളി പോയാൽ പിന്നെ കച്ചവടക്കാരെ പറയാ ഭയങ്കര സംസാര. അപ്പൊ ഈ സാധു സാധാരണ ബന്ധുക്കളായ ആളുകൾക്ക് വിവരം കുറവാണ്, ഈറ്റങ്ങളെ പറ്റിക്കാൻ നല്ല എളുപ്പം. ഈറ്റങ്ങൾ വരുമ്പം മൊലാളി 50 റിയാല് വില ഇട്ടത് പറഞ്ഞ് തള്ളിട്ടിട്ട് ഈറ്റങ്ങളായിട്ട് 75 റിയാലിനും 80 റിയാലിനും ഒക്കെ വിൽക്കും. എന്നിട്ട് ഇയാൾ എന്താക്കുക, ആ 50 മേശയിലിടും, ബാക്കിയുള്ളത് കീശയിലിടും. എന്നിട്ട് മൂപ്പര വക കുറച്ച് വിവരമുള്ളതാണ്, മൂപ്പര വക ന്യായീകരണം എന്താണെന്നറിയോ, മൊലാളി പറഞ്ഞ വിലക്ക് ഞാൻ മൊലാളിക്ക് കൊടുത്തിന്, ഏറുള്ളത് എന്റെ കൈവല്ലേ. ഇങ്ങനെയുണ്ട്, ആ ചെന്ന് നോക്ക, ആ പാലത്തിങ്ങ് കേറുമ്പോഴേ സ്വർണ്ണോത്പാലുണ്ടല്ലോ, അവിടെ കടക്കാൻ കഴിയൂല, അവിടെ പ്രശ്നം. ആ മിടുക്കല്ലേ, ഈ മിടുക്കിനൊക്കെയാണ് മറ്റേ ആൾ കൂലി തരുന്നത് നിങ്ങൾക്ക്, അല്ലാതെ നിങ്ങൾ അവിടെ ഇങ്ങനെ മറ്റേ ഇതുണ്ട് പച്ചക്കറിക്ക് ഉണ്ട് ഒരു ഇത് ബന്ധനൊത്തുകയെന്നാ ഞങ്ങൾ പറയാം. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ നിങ്ങളെ ബന്ധനൊത്തി വെച്ചതല്ല, നിങ്ങളെ കഴിവ് ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങക്ക് ശമ്പളം തരുന്നു മലയാളി. അത് നിങ്ങൾ കീശയിലിടുന്നത് മുഴുവനും അള്ളാഹുവിന്റെ അടുക്കൽ പിടിക്കപ്പെടും, രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ കൃത്രിമൊന്നും ഇല്ലാതെ, ഉദാഹരണം 5 പാക്കറ്റ് എടുക്കുമ്പം കിട്ടാത്തത് 10 വാങ്ങുകയാണെങ്കിൽ, ഒന്നിച്ച് വാങ്ങുകയാണെങ്കിൽ, പ്രത്യേക ഓഫർ ഉണ്ടെങ്കിൽ ആ ഓഫറിനനുസരിച്ച് വാങ്ങാവുന്നതാണ്. പക്ഷെ ആ ഓഫർ നിങ്ങൾക്കുള്ളതല്ല, ഷോപ്പ് ഉടമക്കും ആ ഷോപ്പിലേക്കും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ചോദ്യം, ഒരാള് പി എമ്മിൽ അറിയിച്ചതാണ്, ആൾ ഓഫീസിലാണെന്നാ പറഞ്ഞത്. എന്റെ സുഹൃത്ത് ഉംറക്ക് പോയി, ഒരു ഉംറ ചെയ്തു, രണ്ടാമത്തെ ഉംറ ചെയ്യാൻ വേണ്ടി തവാഫ് ചെയ്തു, സഹി ചെയ്യാൻ പറ്റിയില്ല, അയാളുടെ തുട പൊട്ടി, പിന്നെ കുട്ടി കരയാനും തുടങ്ങി. വണ്ടി പുറപ്പെടാൻ സമയമായപ്പോൾ അയാളിങ്ങ് പോന്നു. ഇന്ന് ചെയ്താൽ അയാൾ താലൂരൊന്നും ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് അതിന്റെ വിധി എന്നൊന്ന് ചോദിക്കുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. അബൂ മുശലേ, എന്താണ് അത് ചോദ്യം തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ല, നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടുന്ന് ഉംറക്ക് ഹറാം ചെയ്തു കൊണ്ടുപോയി, ആ ഒരു ഉംറ ചെയ്തതിന് ശേഷം രണ്ടാമതൊരു ഉംറ ചെയ്തു എന്ന് പറഞ്ഞാൽ രണ്ടാമത് ഇയാൾ എവിടെ പോയി? പിന്നെ രണ്ടാമത് തന്നെ പോയി ഹറാം ചെയ്തു വന്നോ? അതല്ല, അവിടുന്ന് തന്നെ ഒന്നും കൂടി കിടക്കട്ടെ എന്ന് എഴുതിയിട്ട് ചെയ്തോ? എന്താ സംഭവം? അതല്ല, രണ്ടാമത് ഇഹ്റാം ചെയ്യാതെ ആദ്യത്തെ ഇഹ്റാം തന്നെ ഒരു രണ്ടാം വട്ടം കൂടി നടക്കട്ടെ എന്ന് ചെയ്തോ? ഒന്നാമത്തേല രണ്ടാമത്തേനാണ് ഇവിടെ. ഏ ചോദ്യം അങ്ങനെയാണ്, ഈ ചോദ്യകർത്താവ് ശരിക്ക് അതിന്റെ യഥാർത്ഥ ഹക്കീക്കിയായ ഉടമയല്ല. ഞാൻ ഇതാണുള്ള പ്രശ്നം, ഈ ഇസ്കാരൊന്നും ഞാൻ ചോദിക്കണേന്ന് തോന്നുന്നു. ഇപ്പൊ അബൂമിശലിന് മറുപടി അറിയാൻ കഴിയില്ല, കാരണം മൂപ്പരതല്ലല്ലോ, മൂപ്പര് വേറെ ഒരാളോട് ഇസ്തിഗാസ ചെയ്തതാണ്. അങ്ങനെ ആ ഇസ്തിഗാസ എന്നുള്ള ആൾക്കാണ് ഇപ്പൊ അബൂമിശൽ ഇപ്പൊ ചോദിച്ച്. പക്ഷേ വിഷയം വ്യക്തമല്ല, ഇവിടുന്ന് എമ്പൊക്കെ ഏറാൻ ചെയ്തു പോയ മനുഷ്യൻ ഒരു എമ്പ ചെയ്തതിന് ശേഷം രണ്ടാമതൊരു എമ്പ ചെയ്യാൻ, ആ രണ്ടാമത്തെ എമ്പ തവാഫ് കഴിഞ്ഞ പോക്ക് തുട പൊട്ടിയിട്ട് പിന്നെ സൈ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാ പറഞ്ഞു. ഈ രണ്ടാമത്തെ എമ്പ എങ്ങനെ ഉണ്ടായത് എനിക്കറിയില്ല. ഒരു ഇഹ്റാമില് രണ്ട് എമ്പ ചെയ്യാൻ പറ്റൂല. ഒരു ഇഹ്റാം ചെയ്ത എമ്പ തഹല്ലുലാകുന്നതിന് മുമ്പ് രണ്ടാമത്തെ ഇഹ്റാമിന്റെ സഹി ആവൂല, മനസ്സിലായില്ലേ? ഒന്നാമത് ഇവിടുന്ന് ഇഹ്റാം ചെയ്ത് പോയ വ്യക്തി അവിടെ ചെന്ന് തവാഫും സൈയും കഴിഞ്ഞ് മുടി മുറിച്ചാലേ ഒന്നാമത്തെ ഉംറ പൂർത്തിയാവൂ. അത് പൂർത്തിയായതിനു ശേഷം പിന്നെ ചുരുങ്ങിയത് തന്നെയുമില്ലെങ്കിലും പോയി വീണ്ടും ഇഹ്റാം ചെയ്തുകൊണ്ട് മക്കത്ത് വന്നു. അങ്ങനെയാണെങ്കിൽ തവാഫ് ചെയ്താൽ പൂർത്തിയാക്കണം, എട്ട് ഉംറ ചെയ്ത് പൂർത്തിയാക്കണം, ഉംറ ചെയ്ത് പൂർത്തിയാക്കി മുടിയെടുക്കണം. അതില്ലെങ്കിൽ ഇപ്പോൾ ആൾ ഇഹ്റാമിലാണുള്ളത്, തിരിച്ചു പോയി
ബാക്കി തവാഫ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അടുത്ത് സൈ ചെയ്ത് മുടി മുറിച്ച് തഹല്ലുലാവണം. അതല്ല നേരത്തെ ചെയ്ത് ഒരു ഇഹ്റാമിൽ തന്നെയാണെങ്കിലോ ഒന്ന് തന്നെ ഉള്ളൂ, രണ്ടാമത്തെ ഇഹ്റാം ഒന്നാമത്തെ തഹല്ലുലാവുന്നതിന് മുമ്പ് രണ്ടാമത്തെ ഒരു ഇഹ്റാം ചെയ്താൽ സഹിയല്ല. ഒരു ഇഹ്റാം നിലനിൽക്കേ രണ്ടാമത്തെ ഒരു ഇഹ്റാം സഹിയല്ല. അത് എങ്ങനെയെന്നുള്ള ആ മനുഷ്യനെ തന്നെ കിട്ടണം, അല്ല ഞാൻ പറയാൻ പറ്റൂല. അല്ലെങ്കിൽ അതിന്റെ തെരിയായ തഫ്സീർ വിശദീകരണമൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് ചോദിക്കുക, അപ്പോഴേ അതിന്റെ യഥാർത്ഥ മറുപടി പറയാൻ കഴിയുള്ളൂ. ആ ഉസ്താദ്, ഞാൻ മൈക്ക് ചാടിയത് ക്ഷമിക്കണം. അതായത് ഈ വിഷയം രണ്ടാമത് ഇഹ്റാം മീഖാത്തിൽ നിന്ന് തന്നെയാണ് ചെയ്യാറുള്ളത്. അത് പലപ്പോഴും ദൂരെ വൈക്കുന്നു. ഇപ്പൊ എനിക്ക് പലപ്പോഴും എന്നോട് കുറെ ആൾക്കാർ ചോദിച്ചൊരു വിഷയമാണ്, അതായത് ദമാമ് റിയാദ് എന്നൊക്കെ വരുന്ന ആൾക്കാർക്ക്, പിന്നെ അതുപോലെ മറ്റുള്ള ദൂരം വൈക്കുന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് വണ്ടി ബസ് പുറപ്പെടാൻ ഉള്ള ടൈമായിട്ടുണ്ടാവും. ഇവർ ഒന്നാമത്തെ ഉംറ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഉംറ മീഖാത്തിൽ പോയിട്ട് തന്നെ തൻഹീമിലോ ജഹ്റാനത്തിലൊക്കെ പോയിട്ട് തന്നെ ഇഹ്റാം ചെയ്തിട്ടും ഉണ്ടാവും. അപ്പോ അങ്ങനെ ആകുമ്പോ എന്താ, പകുതി വൈക്കൽ പകുതി തവാഫാകുമ്പോഴേക്കും ബസ് പോകാന്നും പറഞ്ഞ് ഫോണ് വരും അമീറിന്റെ, അല്ലെങ്കിൽ ഇത് സൈ ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെ വ്യാപകമായിട്ട് ഒരുപാട് ആളുകൾക്ക് പലപ്പോഴും സംഭവിക്കുന്നതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ചോദ്യകർത്താവ് രണ്ടാമത് മീഖാത്തിൽ പോയി അത് ഇഹ്റാം ചെയ്യേണ്ട പ്രകാരം തന്നെ ചെയ്ത ആളായിരിക്കാനാണ് സാധ്യത. വ്യാപകമായിട്ട് പലപ്പോഴും പലർക്കും സംഭവിക്കാറുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. അതുകൊണ്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഉംറന്റെ കർമ്മങ്ങൾ മുഴുവനാക്കാതെ ഈ ഇഖാമത്തിന്റെ സ്ഥലത്തേക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ അവര് തഹല്ലുലാകണമൊന്നുമില്ല, പിന്നെ മുടി മുറിക്കലും എല്ലാ പരിപാടിയും പിന്നെ നടക്കലുണ്ട്. അപ്പൊ അത് ഉത്സാഹം പറഞ്ഞാൽ തർക്കമില്ല. അതിനുവേണ്ടി മൈക്കെടുത്തതാണ്, ഈ വിഷയത്തിന്റെ വിശദീകരണം തന്നെ ആയതുകൊണ്ട് മൈക്കെടുത്തതാണ്. ക്ഷമിക്കണമെന്ന് അറിയിക്കുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, വീണ്ടും ഇഹ്റാം കെട്ടിയിരുന്ന ചെയ്തിരുന്ന ചോദിച്ചിരുന്നു. ചോദിച്ചപ്പോ അയാൾ എസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അയാള് രണ്ടാമത് തെന്നേമിൽ പോയിട്ട് ഇഹ്റാം ചെയ്തിട്ടുണ്ട്, പക്ഷെ ആ ഉംറ അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം തവാഫ് മാത്രം ചെയ്ത് പെട്ടെന്ന് പിന്നെ റെസ്റ്റ് എടുത്ത സമയത്ത് വണ്ടി പോകായതുകൊണ്ട് തിരിച്ചു പോന്നു എന്നുള്ള പറഞ്ഞു. അപ്പോ ഒന്നാമത്തെ ഉംറ പൂർത്തിയായിട്ടുണ്ട്, രണ്ടാമത്തെ ഉംറയുടെ കാര്യത്തിലാണ് സംശയം. കാര്യങ്ങൾ വ്യക്തമായിരിക്കുന്നു, മനസ്സിലാക്കുന്നു. അസ്സലാമു അലൈക്കും. ആള് ഇപ്പോൾ ഉള്ളത് ഉംറയിൽ തന്നെയാണ്. ഇഹ്റാമിൽ ഇനി ഏത് ദുന്യാവിലാണെങ്കിലും വന്ന് സൈ ചെയ്ത് മുടി മുറിച്ച് തഹല്ലുലാകുന്നത് വരെ ആള് ഇഹ്റാമിൽ തന്നെയാണ്, യാതൊരൊഴിവും ഇല്ല. അല്ലെങ്കിൽ ഇയാള് ഇനി ഒരിക്കലും വരാൻ കഴിയാത്തൊരു സാഹചര്യം എത്തി, യാതൊരു നിവൃത്തിയും ഇല്ലാത്ത സാഹചര്യം ആണ് എങ്കിൽ എഹ്സാറിന്റെ തഹല്ലുൽ ചെയ്യാനേ പിന്നെ നിവൃത്തിയുള്ളൂ. എഹ്സാറിന്റെ തഹല്ലുല് എന്ന് പറഞ്ഞാൽ ഹറമിൽ അല്ലെങ്കിൽ എവിടെയാണ് എഹ്സാർ ചെയ്യപ്പെട്ടത് ആ സ്ഥലത്ത് എഹ്സാറിന്റെ തഹല്ലുലാവുന്നു എന്ന നില നിയത്തോടുകൂടി ഒരു ആട്ടിനെ അറുത്ത് ദാനം ചെയ്ത് എന്നിട്ട് എഹ്സാറിന്റെ തഹല്ലുലാവുന്നു എന്ന നിയത്തോടുകൂടി മുടി മുറിച്ച് തഹല്ലുലാവണം. എന്നാലും പിന്നീട് എന്നെങ്കിലും ഒരു കാലത്ത് അവിടെ എത്താൻ പറ്റിയാൽ ആദ്യം ചെയ്യേണ്ടത് ആ സൈ ചെയ്ത് പൂർത്തിയാക്കി മുടിയൊറിക്കുക എന്നതാണ്. കാരണം സുന്നത്താണെങ്കിലും ഫർളാണെങ്കിലും ഇഹ്റാം ചെയ്താൽ യാതൊരു വ്യത്യാസവും ഒക്കെ ഒരു നിയമമാണ്. ഒന്നാമത്തെ ഉംറക്ക് ഒരു നിയമവും രണ്ടാമത്തെ ഉംറക്ക് ഒരു നിയമവും ഇല്ല. ഒന്നാമത്തെ ഉംറന്റെ അതേ നിയമം തന്നെയാണ് രണ്ടാമത്തെ ഉംറക്ക്. ഒന്നാമത്തെ ഉംറ ചിലപ്പോൾ ഫർളായിരിക്കും, രണ്ടാമത്തത് സുന്നത്താണല്ലോ എന്നാണ്. അതായത് രണ്ടാമത് ചെയ്യാൽ സുന്നത്തേ ഉള്ളൂ, വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷേ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ അത് പൂർത്തിയാക്കൽ ഫർള് തന്നെ. ആ വിഷയത്തിൽ സുന്നത്തായ ഉംറ എന്നോ ഫർളായ ഉംറ എന്നോ യാതൊരു വ്യത്യാസവും. സഖാഫി പറഞ്ഞ മുമ്പ് തന്നെ അങ്ങനെ പലരും ചെയ്യുന്നുണ്ട്, എന്റെ ശ്രദ്ധയിൽ ഇതുവരെ പെട്ടിട്ടില്ല. കാരണം നമ്മൾ നേരിട്ട് പോയി ഉംറ ഇത് പോരുന്ന ടീമാണല്ലോ. ദൂരന്ന് വരുന്നവർ ഡമാമ് റിയാദ് പോലത്തെ ദൂരന്ന് വരുന്ന ആളുകൾ പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഇപ്പം മുസ്തഫ സഖാഫി പറഞ്ഞത്. അതൊക്കെ അനുഭവത്തിൽ നേറിയുള്ളൂ, അത് സത്യമായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അമീറും മൗമൂറും പോണതൊന്നും അവിടെ നോക്കിയിട്ട് കാര്യമില്ല. വേഗം സൈ പൂർത്തിയാക്കി മുടി മുറിക്കാതിരുന്നാൽ ആള് ഇഹ്റാമിൽ തന്നെ ഉണ്ടാവും. ഇഹ്റാമിൽ പിന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ മുടിയൊറിക്കലും നഖമുറിക്കലും കുടുംബത്തോടു കൂടിയാണെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടലും തുടങ്ങിയ എല്ലാം ഇഹ്റാമിൽ ചെയ്യുന്ന കാര്യങ്ങളായി ചെയ്യുന്നതൊക്കെ അതൊക്കെ ഹറാമായി വരികയും എന്നാലും അവൻ പിന്നെ അത് ചെയ്ത് തീർക്കൽ വുജൂബാവുകയും ചെയ്യും. അത് വളരെ സൂക്ഷിക്കേണ്ടതാണ്.
ആ വളരെ സൂക്ഷിക്കേണ്ടതാണ്. സൗകര്യം സമയം കിട്ടുമെങ്കിൽ ചെയ്താൽ മതി. രണ്ടാമത്തത് ഇഹ്റാം ചെയ്തു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനുള്ള മാർഗം ഇഹ്സാറിന്റെ വല്ല അവസ്ഥയും വന്ന് കുടുങ്ങിയെങ്കിൽ അന്നാ തന്നെ ആദ്യം അറുത്ത് നിസ്സാറ നെയ്യത്തോടു കൂടി അറുത്ത് ധർമ്മം ചെയ്ത് എന്നിട്ട് നെയ്യത്തോടുകൂടി മുടിമുറിച്ച് തഹല്ലുലായെങ്കിൽ മാത്രമേ ഇഹ്റാമിൽ നിന്നിട്ട് ഒഴിവാകുള്ളൂ. അസ്സലാമു അലൈക്കും. ഒരു ചോദ്യം, അതിന് ഇതേപോലത്തെ ചോദ്യം തന്നെ, ഉംറക്ക് തവാഫ് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അജറുലസ്വദ് ചുംബിച്ചു, ഇതിന് ശേഷം തവാഫ് ആദ്യം നിന്ന് തുടങ്ങണോ എന്നാണ് ചോദ്യം. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം. തവാഫ് ചെയ്യുന്നതിനിടയിൽ അജറുലസ്വദ് ചുംബിച്ചു, അതുകൊണ്ട് തവാഫ് മുറിയൊന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഹജറുൽ അസ്വദ് ചുംബിക്കുന്ന സമയത്തും അതിനുവേണ്ടി ഒരുങ്ങുന്ന സമയത്തും ഒക്കെ നമ്മുടെ ദേഹത്തിന്റെ ശരീരത്തിന്റെ ഇടതുഭാഗം കഅബ ശരീഫിൽ നിന്നിട്ട് തെറ്റിയിട്ടുണ്ടാവും. അങ്ങനെ മുന്നോട്ട് പോയാൽ ആ ഒരു ചുറ്റ് എണ്ണപ്പെടാൻ പോകും. അപ്പൊ ഏഴ് വട്ടം പൂർത്തിയാകാതെ എന്നാൽ തവാഫ് പൂർത്തിയാവൂല. അപ്പൊ അത് ഏഴ് വട്ടം തേച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നീട് സഹി ചെയ്തെങ്കിലേ സഹി ചെയ്യാവുള്ളൂ. ഇതാണ് നമ്മുടെ പ്രശ്നം. ചെയ്ത് മാത്രമൊന്നുമില്ല, പക്ഷേ കുറച്ച് ഭാഗം ഇടത് ഭാഗം കഅബയിലേക്ക് ആയിട്ട് അല്ലാതെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ വരുന്നുണ്ട്. അത് തിരുത്തി ഒരു വട്ടം കൂടി ചെയ്താൽ തവാഫ് പൂർത്തിയാവും. തവാഫ് പൂർത്തിയായതിനു ശേഷമുള്ള സഹിയെ പൂർത്തിയാവും, സഹിയാവുള്ളൂ. തവാഫ് സഹിയാകാതെ ഒരാൾ സഹി ചെയ്താൽ സഹി സഹിയാവൂല. അപ്പൊ സഹി സഹിയാകാതെ പിന്നെ മുടിമുറിച്ചാൽ മുടിമുറിക്കൊന്നും സഹിയാവൂല. ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്. തന്നെയല്ല സഹിയാവൂല എന്ന് മാത്രമല്ല, മുടിമുറിച്ചതിന് ഫിദിയ വേറെ വേണ്ടി വരും. അപ്പോ കഴിയുന്നതും തവാഫ് തുടങ്ങുന്ന സമയത്തും തവാഫ് കഴിഞ്ഞിട്ട് മതിയാക്കുന്ന സമയത്തുമാണ് ഹജറുൽ അസ്വദ് മുത്താൻ ശ്രമിക്കേണ്ടത്. കാരണം തുടങ്ങുമ്പതിന്റെ മുമ്പ് മുത്തിയിട്ട് പിന്നെ ശരിക്ക് കഅബ ഷെരീഫിനെ ഇടത് ഭാഗത്തേക്കാക്കിയിട്ട് തവാഫ് തുടങ്ങിയാൽ മതിയല്ലോ. കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ തവാഫ് പൂർത്തിയായും ചെയ്തല്ലോ. അല്ലാത്ത സമയത്ത് ചെയ്യുകയാണെങ്കിൽ കഅബ ഷെരീഫിനെ ഇടത് ഭാഗത്താക്കി കൊണ്ട് മാത്രം തവാഫ് ചെയ്യുക, അഥവാ മുത്തിയതിന് ശേഷം പിന്നോട്ട് തന്നെ മാറി നിന്ന് ഇടത് ഭാഗം കഅബയുടെ നേരെ തിരിഞ്ഞു നിന്നതിന്റെ ശേഷം മുന്നോട്ട് നടക്കേണ്ടതാണ്. അല്ലാഞ്ഞാൽ ആ ഒരു ചുറ്റ് നഷ്ടപ്പെടും. ഒരു ചുറ്റ് നഷ്ടപ്പെട്ടാൽ നമ്മൾ ഏഴായി എന്ന് കരുതി മതിയാക്കുന്നത് ആറിലായിരിക്കും. ആറിലായാലോ നമ്മളെ തവാഫ് പൂർത്തിയാവലോ, ഒരു വട്ടം കൂടി ചെറ്റണം അങ്ങനെ, എന്നിട്ട് പിന്നെ സഹി ചെയ്യണം. അസ്സലാമു അലൈക്കും. നോമ്പുകാരന്റെ വായില് നജസ് ആയാല് വെള്ളം കുലുക്കി കഴിയുന്നതിന്റെ വിധി അത് ഒന്ന് വിശദീകരിക്കുക. നോമ്പുകാരന്റെ വായിൽ നജസ് ആയാലും അങ്ങനെ തന്നെ മുബാലഗത്ത് ചെയ്യൽ നിർബന്ധമാണ്. അതേസമയത്ത് സാധാരണ വുദൂൽ മുബാലഗത്ത് ചെയ്യൽ കറാത്ത. കാരണം വുദൂല് വായിൽ വെള്ളം കൊപ്പിളിക്കൽ സുന്നത്തേ ഉള്ളൂ. ഒരു സുന്നത്ത് പരിപൂർണമാക്കാൻ വേണ്ടിയിട്ട് നോമ്പ് മുറിയുന്നൊരു കാര്യം വരാൻ സാധ്യതയുള്ള മുബാലഗത്ത് ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. നജസ്സായാൽ അങ്ങനെയല്ല, നജസ് ആയാൽ വായ വൃത്തിയാക്കൽ വുജൂബാണ്. ഈ വുജൂബ് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് മുബാലഗത്ത് ചെയ്യൽ വുജൂബാണ്. അപ്പൊ അവിടെ നോമ്പുകാരന് അവിടെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. മനഃപൂർവ്വമല്ലാതെ ഉള്ളിലേക്ക് വെള്ളം അതിൽ നിന്ന് അബദ്ധത്തിൽ കയറിപ്പോയാൽ അതുകൊണ്ട് ഒട്ടുസ്കാരം നോമ്പ് ബാത്തിലാവുകയില്ല. കാരണം എന്താണ്, ഫറളായ കാര്യമാണ് അയാൾ ചെയ്തത് എന്നതുകൊണ്ട്. വുദൂവിന്റെ മസല വേറെയാണ്, നജസ് ശുദ്ധിയാക്കുന്നതിന്റെ മസല വേറെയാണ്. വുദൂയിലും കുളിയിലും വായിൽ വെള്ളം കുപ്പിളിക്കൽ സുന്നത്തേ ഉള്ളൂ, അത് മുബാലഗത്ത് ചെയ്യൽ നോമ്പുകാരന് പാടില്ല. അതേസമയത്ത് നജസ്സായാൽ വായ് വൃത്തിയാക്കൽ വുജൂബാണ്. ആ വായ് വൃത്തിയാക്കൽ പൂർത്തിയാകണമെങ്കിൽ മുബാലഗത്ത് ചെയ്യൽ വുജൂബാണ്. അപ്പൊ ഈ വുജൂബായ മുബാലഗത്ത് ചെയ്തുകൊണ്ട് തന്നെയാണ് നോമ്പുകാരൻ വായി നജസായിട്ടുണ്ടെങ്കിൽ വൃത്തിയാക്കേണ്ടത്. അസ്സലാമു അലൈക്കും. സ്ഥല ഒരു റേഡിയോ പ്രേക്ഷകന്റെ ചോദ്യമാണ്, ഭാര്യയുടെ ഉപ്പ രണ്ടാമത് കല്യാണം കഴിച്ച ഇളയമ്മയ, അവരുമായിട്ടുള്ള ബന്ധം അത് പിന്നെ രക്തബന്ധത്തിൽ അതല്ലെങ്കിൽ മഹ്റമിന്റെ ബന്ധത്തിൽ പെടുമോ എന്നുള്ള ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, സുബഹി നമസ്കാരം കളാ ആയി നിസ്കരിക്കുമ്പോൾ
ബാങ്കും ബാങ്ക് കൊടുക്കുമ്പോൾ അസലാത്ത് ഖൈറും മിന്നും എന്ന് പറയണോ എന്നുള്ളതാണ് ചോദ്യമായി വിടുന്നത്. അസ്സലാമു അലൈക്കും. സുബ്ഹി ഖളാ വീട്ടാൻ വേണ്ടിയിട്ട് ബാങ്ക് വിളിക്കുമ്പോഴും അസ്സലാത്തു ഖൈറും മിനന്നവും എന്ന് പറയൽ സുന്നത്തുണ്ട്. സുബ്ഹിയുടെ ബാങ്ക് സുബ്ഹി അതായത് നിസ്കരിക്കുകയാണെങ്കിലും അബദ്ധവശാൽ സംഗതി വശാൽ ഖളാ ആയി പോയിട്ട് ഖളാ വീട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും ബാങ്ക് സുന്നത്തുണ്ട്. ആ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനന്നവും എന്ന് പറയലും സുന്നത്ത് ഉണ്ട്. ഭർത്താവിൻ അല്ല ഭാര്യയുടെ പിതാവ് അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീ സ്വന്തം ഭാര്യാമാതാവിന്റെ വിധിയുണ്ടോ? ആ അതൊന്നും നോക്കി ഉറപ്പിരുത്തിയിട്ട് നാളെ പറഞ്ഞു തരാം. അല്ലാതെ ഇപ്പൊ പറയാൻ പറ്റൂല. ഇഷ്കാലുള്ളതോടുകൂടി പറഞ്ഞാലിത് മസലയാണല്ലോ, എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഖാഫിയെ അത് ഉറപ്പ് വരുത്തിയിട്ട് പറയാം. ഇന്നത്തെ ഏതായാലും അവിടെ തൊടാതെ നിന്നോട്ടെ, നാളെ നമുക്ക് പഠിച്ചിട്ട് വേണമെങ്കിൽ തൊട. അമ്മായിമാനെ തൊട്ടാവോ അറിയില്ല, അത് ഉറപ്പ്. മനസ്സിലായില്ലേ? ഭാര്യയുടെ മാതാവിനെ തൊട്ടാൽ ഉദു മുറിയില്ല. എന്നാൽ ഭാര്യയുടെ പിതാവിന്റെ രണ്ടാമത് കെട്ടിയ ഭാര്യയെ തൊട്ടാവോ മുറിയോ എന്ന് എനിക്കിപ്പോ ഉറപ്പ് ഇങ്ങോട്ട് ഓർമ്മയിൽ വരുന്നില്ല. ഇൻഷാല്ലാ നോക്കിയിട്ട് പിന്നീട് പറയാം. ഹലോ, അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഉംറ മക്കത്ത് ഉംറ ചെയ്തിട്ട് ബിദായിന്റെ തവാഫ് ചെയ്യാതെ വരുമ്പോൾ ഒന്ന് ബുദ്ധിമുട്ടുണ്ടോ സാർ? ബുദ്ധിമുട്ടാണ്, അതിന് എന്താണ് അതിന്റെ കൊടുക്കേണ്ടത്, എന്താണ് അതിന്റെ വേഷം? പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഇപ്പോൾ ഇവിടെ കൂയെല്ലാം മിഷെല്ലാം അറക്കുന്നത്, അപ്പൊ അത് നമുക്ക് കൂട്ടാൻ പറ്റോ പറ്റില്ലേ എന്നാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് ക്ഷമിക്കണം. പിന്നെ ഉസ്താദ് പ്രത്യേക ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും. പുതിയ ആളുകൾക്ക് മൈക്ക് വിടാൻ പരിചയ കുറവിക്കാറ്. പക്ഷെ ചോദ്യം കൊണ്ട് വേണ്ടത്ര കൊണ്ട് വ്യക്തമായില്ലല്ലോ. രണ്ട് ചോദ്യം ഉണ്ട് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പുതിയ ആളായതുകൊണ്ട് അയാൾക്ക് നമ്മൾ എഫ് ചെയ്തു കൊടുക്കുക. ചോദ്യം തന്നെ ഒന്നുകൂടി വ്യക്തമായി ചോദിച്ചാൽ കുറച്ചുകൂടി പറയാൻ. കാരണം ഇത് പൗതി പൗതി മനസ്സിലായി കണ്ട് പറയാൻ പറ്റൂലല്ലോ വിഷയം. കോഴി മെഷീൻ ആ ഒന്ന് എനിക്ക് ഓർമ്മയുണ്ട്. കോഴി മെഷീൻ അത് നോക്കുക ആദ്യം. കോഴി അറക്കുന്നത് മെഷീൻ ഉപയോഗിച്ചു കൊണ്ടാണ് എന്നാ പറഞ്ഞത്. മെഷീൻ ഉപയോഗിച്ചു കൊണ്ടാണെങ്കിലും അതിന്റെ വാള് ഉപയോഗപ്പെടുത്തുന്നത് ഒരു മുസ്ലിമായ മനുഷ്യൻ ബിസ്മി ചൊല്ലി അയാള് ഓണാക്കുമ്പോഴാണ് അത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അത് പറ്റും എന്ന അഭിപ്രായം ചില ഉലമാക്കൾക്കുള്ളത് കൊണ്ടാണ് ആ അങ്ങനെ ഇവിടെ സൗദി അറേബ്യയിലൊക്കെ ഔദ്യോഗികമായി ഉലമാക്കന്മാരുടെ അംഗീകാരത്തോടുകൂടി ചെയ്യുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് ഒരു മുസ്ലിമായ മനുഷ്യനാണ് അത് ഓപ്പൺ ചെയ്യുന്നത്, ഓണാക്കുന്നത്. അദ്ദേഹം ബിസ്മി ചൊല്ലിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയായിട്ട് പരിഗണിക്കാം എന്ന് വെച്ചിട്ട് ആണ് അത് ഭക്ഷ്യയോഗ്യമാണ് എന്ന് ഇവിടുത്തെ ഉലമാക്കന്മാരൊക്കെ ഫത്വ കൊടുത്ത് അതനുസരിച്ച് നമ്മൾ കഴിക്കുന്നു. എന്നാൽ കഴിയുമെങ്കിൽ നമുക്ക് സ്വന്തം വാങ്ങി അറക്കാൻ പറ്റുമെങ്കിൽ അതായിരുന്നു നല്ലത്. പക്ഷെ അതിനുള്ള സൗകര്യം ഇപ്പൊ ഇല്ലാതായി പോയിരിക്കുകയാണ്. മുമ്പൊക്കെ സൗകര്യമായിട്ട് ജീവനുള്ള കോഴി നമുക്ക് ഇഷ്ടംപോലെ കിട്ടുമായിരുന്നു. നമുക്ക് സൗകര്യത്തിന് നമുക്ക് വാങ്ങി അറക്കാനൊക്കെ സൗകര്യം ഉണ്ടായി. ഇപ്പൊ അതില്ല. ഇപ്പൊ ഏതായാലും ഇങ്ങനെ മതി. പിന്നെ തവാഫുൽ വദാഇ, ഉംറക്കും ഹജ്ജിനും അല്ലാത്ത ആവശ്യത്തിനും മക്കയിൽ ചെന്നാൽ മക്ക വിട്ട് 132 കിലോമീറ്ററോ അതിൽ കൂടുതലോ ഉള്ള ദൂരത്തേക്ക് പോരുകയോ
അല്ലെങ്കിൽ സ്വദേശത്തേക്ക് പോരുകയോ ചെയ്യുന്ന സമയത്ത് വദാഇന്റെ തവാഫ് ചെയ്യൽ വാജിബാണ് ഷാഫി മദ്ഹബിൽ. അത് നഷ്ടപ്പെട്ടാൽ, മനഃപൂർവമോ അല്ലാതെയോ നഷ്ടപ്പെട്ടാൽ അതിന് ഫിദിയ കൊടുക്കണം എന്നത് നിർബന്ധമാണ് ഷാഫി മദ്ഹബ്. ഫിദിയ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി കഴിവുള്ള ആളാണെങ്കിൽ ഹറമിൽ ഒരാടിനെ അറുത്ത് സാധുക്കൾക്ക് ധർമ്മം ചെയ്യണം. കഴിവില്ലാത്ത ആളാണെങ്കിൽ മൂന്ന് നോമ്പ് ആദ്യവും പിന്നീട് അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ടു ദിവസം ഇടവിട്ടിട്ട് പിന്നൊരു ഏഴ് നോമ്പും കൂടി പത്ത് നോമ്പും നിൽക്കണം. അതാണ് ഷാഫി മദ്ഹബിലെ ഈ വിഷയത്തിലെ പ്രബലമായ അഭിപ്രായം. അത് ഹജ്ജ് കഴിഞ്ഞു പോരുകയാണെങ്കിലും ഉംറ കഴിഞ്ഞു പോരുകയാണെങ്കിലും അല്ലാതെ മറ്റെന്തോ ആവശ്യത്തിന് മക്കയിൽ പോയിട്ട് തിരിച്ചു പോരുകയാണെങ്കിലും ഒരുപക്ഷെ 132 കിലോമീറ്ററോ അതിൽ കൂടുതലോ ദൂരത്തേക്ക് പുറപ്പെടുക, അതല്ലെങ്കിൽ സ്വദേശത്തേക്ക് പുറപ്പെടുക, ഈ രണ്ടാലൊന്നാവുമ്പോൾ തവാഫ് ചെയ്യൽ വുജൂബാണെന്നാണ് ഷാഫി മദ്ഹബ്. അത് നഷ്ടപ്പെട്ടാൽ ഫിദിയ വേണം എന്നുമാണ്. ഫിദിയ പറഞ്ഞേക്ക് കഴിവുള്ളവൻ ഒരാടർക്കുക, അത് അറമയിൽ അറുത്ത് കൊടുക്കണം. പെറ്റൊന്ന് അതിന് കഴിവില്ലാത്ത, സാമ്പത്തികമായിട്ട് കഴിവില്ലാത്തവള് പത്ത് നോമ്പ്, പത്ത് നോമ്പ് ഒന്നിച്ചു നോൽക്കാൻ പറ്റൂല. പത്ത് നോമ്പ് ആദ്യം മൂന്ന് നോൽക്കുക, പിന്നെ രണ്ടു ദിവസം ഇടവിട്ടതിന്റെ ശേഷം ഉംറന്റേതാണെങ്കിൽ, ഹജ്ജിൻ്റെതാണെങ്കിൽ നാല് ദിവസം ഇടവിട്ടതിന്റെ ശേഷം അഞ്ചാം ദിവസം മുതൽക്ക് ബാക്കി ഏഴും, അങ്ങനെ പത്ത് നോമ്പ് നോൽക്കുക. ഈ രണ്ടാലൊന്നാണ് വിധിയായിട്ട് ചെയ്യേണ്ടത്. നാട്ടിലെത്തിയാൽ തന്നെ ഇവിടെ അറക്കാൻ കഴിവുള്ളവരാണെങ്കിൽ ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ എന്താക്കുക, നോമ്പ് നോൽക്കുക. ഉംറ കഴിഞ്ഞിട്ടാണെങ്കിൽ ആദ്യം മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക, എന്നിട്ട് രണ്ടു ദിവസം ഇടം വിട്ടതിന് ശേഷം ബാക്കി ഏഴ് നോൽമ്പ് നോൽക്കുക, അങ്ങനെ പത്ത് നോൽമ്പ് നോൽക്കുക. ഹജ്ജിൻ്റെതാണെങ്കിൽ ആദ്യം മൂന്ന് നോൽമ്പ് നോൽക്കുക, പിന്നെ അതിൻ്റെ ശേഷം അഞ്ച് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം ഇടം വിട്ടിട്ട് അഞ്ചാം ദിവസമോ ആറാം ദിവസമോ പിന്നെ ബാക്കി തുടർന്ന് ഏഴ് നോൽമ്പ് നോൽക്കുക, അങ്ങനെ നോൽക്കുക. കഴിവുള്ളവർ അറക്കുക എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിർത്താൻ പോരാ, അറക്കേണ്ടത് അറമിൽ തന്നെ ഒരാളെ വക്കാലത്താക്കി അയാളെ ഏൽപ്പിച്ച് അയാളെ അറുത്താൽ മതി. അതിന് സാധ്യമല്ല, സാമ്പത്തികമായിട്ട് കഴിവില്ലെങ്കിൽ നോമ്പ് നോൽക്കുക. ഉസ്താദ്, നേരത്തെ നജസ് ഭൂമിയിലെ നജസ് വൃത്തിയാക്കുന്നവർത്ത് പറഞ്ഞത് തടിയുള്ള നജസ്സാണെങ്കിൽ അതിൻ്റെ നനവ് ആ നനവില് വെള്ളം ഒഴിച്ചാൽ മതി പറഞ്ഞു. കാരണം അത് അതിൻ്റെ അയിനല്ല, അത് മനസ്സിലായി. പക്ഷെ വെള്ളം പിന്നെ മൂത്രം പോലത്തെ ആണെങ്കിൽ മൂത്രം തുളച്ചെടുത്താലും പിന്നെ കാണുന്ന ആ നനവ്, ആ നനവും അയിനജസ് അല്ല, നനവ് ഉടങ്ങേണ്ടി വരൂലേ എന്നാണ് എൻ്റെ സംശയം. ഉണങ്ങിയതിന് ശേഷമല്ലേ വെള്ളം ഒഴിച്ചാല് വൃത്തിയാവുള്ളൂ. നനവ് എന്ന് പറഞ്ഞത് സുഹൃത്തെ പശർമ ആണ്, അഥവാ അവിടെ പീഞ്ഞാല് കിട്ടാനില്ല, മറ്റൊന്നുകൊണ്ട് ഒപ്പിയെടുക്കാത്താൽ കിട്ടാനില്ലാത്ത നിലക്കുള്ള അസറിനെ പറ്റിയാ പറഞ്ഞ. അതിന് അസർ എന്ന അറബി പറയാ. ഇവിടെ എല്ലാവരും ഉണ്ട് ഇരിക്കുന്ന കൂട്ടത്തിലേ, കിതാബ് വെച്ച് ഒരു ബന്ധമില്ലാത്ത സാധാരണക്കാരായ ആളുകളുണ്ട്, അവരെയൊക്കെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നുള്ള നിലക്കാണ് അങ്ങനെ പറയാത്തത്. നിങ്ങൾ കുറച്ച് തിരിയുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലാണ്. അതുകൊണ്ട് അതിന് പറയാം അസർ എന്ന. മൂത്രം ആയ സ്ഥലം അല്ലെങ്കിൽ മലം ആയ സ്ഥലം, ആ നജസ് പറ്റ നീക്കി എന്നാലും അവിടെ ഒരു അടയാളം നനവിന്റെ പശർമുണ്ട്, എന്നാൽ അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ മതിന്ന്. ഉണങ്ങിക്കോട്ടെ, ഉണങ്ങിയാൽ നല്ല തന്നെ, പക്ഷെ ആ അസർ ഉള്ളതോടുകൂടി അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ മതി, അതിന് നജസ് അല്ല, അതിന് നജസിന്റെ അസറാവുന്നു. അതിൻ്റെ ഇടക്ക് ഒരു സ്ത്രീ ആണെന്ന് തോന്നുന്നു ഇവിടെ പബ്ലിക്കിൽ ഒരു മസാല അടിച്ച് ചോദിച്ചു, അവർക്ക് അഡ്മിൻമാർക്ക് പി എം ചെയ്ത് ചോദിക്കാൻ പറ്റാത്തത് കൊണ്ടോ ഞാൻ അതറിയാത്തത് കൊണ്ടോ എന്ന് പറഞ്ഞാൽ ഏതായാലും ഒരു സ്ത്രീ ആയതുകൊണ്ട് പരിഗണിക്കാതൊക്കെ നിവൃത്തിയില്ല. അതായത് ഒരു പുരുഷൻ, ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ ഒരു തലാക്ക് ചൊല്ലി, പിന്നീട് അദ്ദേഹം അവളെ തിരിച്ചെടുത്തു. ആകെ ഒരു സ്ത്രീയെ മൂന്ന് തലാക്ക് ചെല്ലാനുള്ള അധികാരമേ ഒരു ഭർത്താവിനുള്ളൂ. അങ്ങനെ ഒരു തലാക്ക് ഒരാൾ ചൊല്ലി, പിന്നീട് അദ്ദേഹം അവളെ തിരിച്ചെടുത്തു. എന്നാൽ ഇനി ആ സ്ത്രീയെ സംബന്ധിച്ച് ഈ ഭർത്താവിന് രണ്ട് തലാക്കിന്റെ അധികാരമേ ഉള്ളൂ. ഒന്ന് നഷ്ടപ്പെട്ടു, അതിന് തിരിച്ചു കിട്ടൂല. പിന്നീട് എന്തോ സംഗതി വശാൽ ആ സ്ത്രീയെ വീണ്ടും ഒരു തലാക്ക് കൂടി ചൊല്ലി, വീണ്ടും അദ്ദേഹം അവളെ തിരിച്ചെടുത്തു.
ഇപ്പോൾ രണ്ട് തലാഖിന്റെ ചാൻസ് അയാളിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു, അതിനി തിരിച്ചു കിട്ടില്ല. ഇപ്പോൾ അവൾ ആ ഭർത്താവിന്റെ ഭാര്യയായി നിലനിൽക്കുന്നു. ഇനി ഒരൊറ്റ തലാഖിന്റെ ചാൻസ് മാത്രമേ ആ ഭർത്താവിന് അവളുമായി ഉള്ളൂ. ഇനി ഒറ്റ പ്രാവശ്യം തലാഖ് ചൊല്ലിയാൽ ആ സ്ത്രീ അവനെ സംബന്ധിച്ച് ബായിനായി, പറ്റേ അന്യസ്ത്രീയായി, ഇനി തിരിച്ചെടുക്കാനുള്ള അവകാശമുണ്ടായിരിക്കുന്നതല്ല. മനസ്സിലായില്ലേ? അപ്പൊ ആകെ മൂന്നുള്ളത്, ഒന്നിച്ചു മൂന്നും ചൊല്ലിയാൽ മൂന്നും പോയി, രണ്ടെണ്ണം ഒന്നിച്ചു ചൊല്ലിയാൽ രണ്ട് പോയി, ബാക്കി ഒന്നേ ഉണ്ടാവുള്ളൂ. രണ്ടാമത് തിരിച്ചെടുത്താലും ഈ ബാക്കി രണ്ട് ഇങ്ങോട്ട് കിട്ടൂല, പോയ രണ്ട് പോയത് തന്നെ. ആദ്യം ഒന്നും ഇല്ലാതാണെങ്കിൽ തിരിച്ചെടുത്താലും ആ പോയത് പോയത് തന്നെ, അഴിഞ്ഞ് തിരിച്ചു കിട്ടൂല, ബാക്കിയുള്ള രണ്ടേ ഉണ്ടാവുള്ളൂ. രണ്ടാമത്ത് വീണ്ടും ചൊല്ലിയാൽ രണ്ടെണ്ണം പോയി, തിരിച്ചെടുത്താൽ ഇനി ബാക്കി ഒന്നോടുകൂടിയേ തിരിച്ചു വരുള്ളൂ. മൂന്നാമത്തവും ചൊല്ലിയാൽ പൂർണ്ണമായിട്ട് പുറത്തു പോവുകയും ചെയ്തു. ഓക്കെ, മടക്കിയെടുത്താൽ അത് മടക്കി ഇത് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ മടക്കിയെടുക്കുക, ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിക്കാഹി ചെയ്യുക. നിക്കാഹി ചെയ്താണെങ്കിലും പണ്ട് പോയതിന്റെ ബാക്കിയുള്ളതേ തിരിച്ചു കിട്ടുള്ളൂ. ഓക്കെ, മുകളിലുള്ള ആളുകളൊന്നും മയക്കെടുക്കുന്നില്ല, അതുകൊണ്ട് മയക്കെടുത്താണ് ഉസ്താദ്. ചോദ്യം, ബാങ്ക് കേൾക്കുമ്പോൾ സ്ത്രീകൾ തലയിൽ തട്ടം ഇടേണ്ട നിർബന്ധമായിട്ട് ഇടേണ്ടതുണ്ടോ എന്നൊരു സഹോദരി ചോദിച്ചിട്ടുണ്ട്. മറ്റൊരു ചോദ്യം, പല്ലിന് ക്ലിപ്പിടൽ അനുവദനീയമാണോ എന്നുള്ളതാണ്. ബാങ്ക് കേൾക്കുന്ന സമയത്ത് തട്ടമിടൽ വുജൂബുണ്ടോ എന്ന് ചോദിച്ചാൽ, ബാങ്ക് കേൾക്കുന്നതിന് വേണ്ടി മാത്രം അങ്ങനെ പ്രത്യേക വുജൂബൊന്നുമില്ല. അന്യപുരുഷന്മാര് കാണാൻ സാധ്യതയുള്ള സ്ഥലത്താണെങ്കിൽ, ബാങ്ക് കേൾക്കുന്ന സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഔറത്ത് പൂർണ്ണമായി മറക്കൽ വുജൂബാണ്. ഔറത്തിന്റെ ഭാഗമാവുന്ന തല തുറന്നിടൽ ഹറാമാണ് അന്യപുരുഷന്മാര് കാണാൻ സാധ്യതയുള്ള സ്ഥലത്താണെങ്കിൽ. അതില്ല, വീട്ടിനകത്താണ്, അവിടെ അന്യരാരും ഇല്ല, കാണൽ ഹലാലായ ബാപ്പ, ആങ്ങളമാര്, ഭർത്താവ്, മക്കള് പോലെയുള്ള തൊട്ടാവത് മുറിയാത്ത മഹറമ് മാത്രമുള്ള സ്ഥലത്താണെങ്കിൽ അവരെ സംബന്ധിച്ച് തല മറക്കൽ വുജൂബില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ ബാങ്ക് കേട്ടാൽ, ബാങ്ക് കേൾക്കുമ്പോൾ പ്രത്യേകമായി തല മറക്കൽ വുജൂബില്ല. ഓക്കെ, പിന്നെന്താ പറഞ്ഞു, ഇനി അതിനല്ലേ ഉള്ളൂ. പിന്നുണ്ടോ? ആ, പല്ലിന് ക്ലിപ്പിടുക അല്ലേ, ഈ തോന്നുമ്പോഴേ ചിലപ്പോ ഓർമ്മ വിട്ടു പോവുകയാണ്. പല്ലിന് ക്ലിപ്പിടുന്നത് എന്തിനാണെന്നത് വിശദീകരണമൊന്നുമില്ല. ചികിത്സാർത്ഥമോ അതല്ല സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയോ, ഏതായാലും ക്ലിപ്പിടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ, അവിടെ ഇപ്പോ കഴുകൽ വുജൂബായ സ്ഥലം അല്ലല്ലോ, അതുകൊണ്ട് ആ ക്ലിപ്പിട്ട സ്ഥലത്ത് വെള്ളം എത്തോ ഇല്ലേ എന്നുള്ളൊരു പ്രശ്നം വരുന്ന കേസൊന്നും കാണാനില്ല. അപ്പൊ അതുകൊണ്ട് ഹറാമാകേണ്ട കാരണങ്ങളൊന്നും അവിടെ കാണുന്നില്ല. ചികിത്സാർത്ഥമോ മറ്റ് വൈരൂപ്യം മാറ്റാൻ വേണ്ടി, ശരീര സൗന്ദര്യം വീണ്ടെടുക്കാൻ, വൈരൂപ്യം മാറ്റാനൊക്കെ വേണ്ടിയിട്ടുള്ള ചികിത്സയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഡോക്ടർമാർ ചില ക്ലിപ്പിട്ട് കൊടുക്കും. അതിന് വിരോധമൊന്നുമില്ല. കാരണം അത് വായിൽ വെള്ളം കൊപ്പിളിക്കാറിന് വലിയ ശുദ്ധി ഉണ്ടായിട്ടാണെങ്കിലും ചെറിയ ശുദ്ധി ഉണ്ടായിട്ടാണെങ്കിലും സുന്നത്തേ ഉള്ളൂ, വുജൂബിന്റെ ഭാഗമല്ല. അപ്പൊ ക്ലിപ്പിട്ടത് കൊണ്ടിട്ട് കുളി സഹിയാകാതെ വരികയെ, അതല്ലെങ്കിൽ ഉദു സഹിയാകാതെ വരികയെ വരുന്ന കാരണങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തെറ്റാകാണ്ട ഹറാമാകേണ്ട കാരണങ്ങളൊന്നും ഇല്ല. പക്ഷേ അതുകൊണ്ട് ദോഷം വരുന്ന രീതിയിൽ, ആരോഗ്യപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന രീതിയിലാണെങ്കിൽ ആ നിലക്കത് തെറ്റാവും, അതില്ലാതിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഡോക്ടർമാരെ കാണിച്ച് അതിനെ പറ്റിയിട്ട് അറിയുന്ന ഡോക്ടർമാർ ചെയ്തു കൊടുത്തതായിരിക്കും. അപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ വേണമെങ്കിൽ വിരോധമില്ല എന്ന് പറയാം. ഹറമില് മസ്ജിദിൽ ഹറമിൽ ഇമാവ് നിൽക്കുമ്പോഴേ
അത്താഫിൽ നിൽക്കുന്ന ആളിന്റെ നിസ്കാരം തുടർച്ച ശരിയാവുമോ? നിസ്കാരം അതിനിടയിൽ ഇമാമ നിൽക്കുന്ന മസ്ജിദ് ഹറമിലാണ്, പള്ളിയിലാണ്, മഅ്മൂമ് മതാഫിലാണ് നിൽക്കുന്നത്, എന്നാൽ ആ നിസ്കാരം ശരിയാകുമോ എന്നുള്ളതാണ് സംശയം. അസ്സലാമു അലൈക്കും. മസ്ജിദ് ഹറാമിൽ മതാഫിലല്ലാതെ ഇമാമ നിൽക്കുമ്പോൾ ആ ഇമാമ നിൽക്കുന്ന കഅബയുടെ ആ ഭാഗത്ത് ഇമാമിന്റെ മുമ്പിൽ നിൽക്കാൻ പോലീസ് അനുവദിക്കില്ല, ആ ഭാഗത്ത് നിന്നാ നിസ്കാരം ചെയ്യാവില്ല. മറ്റ് മൂന്ന് ഭാഗങ്ങളിലും ഇമാമിന്റെ മുമ്പിൽ തന്നെ മതാഫിൽ നിന്ന് നിസ്കരിക്കുന്നത് കൊണ്ട് വിരോധമില്ല. അത് മതാഫിൽ മാത്രം പറ്റുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇമാമ് ഏത് ഭാഗത്താണോ മസ്ജിദുൽ ഹറാമിൽ നിൽക്കുന്നത് എങ്കിൽ കഅബയുടെ ആ ഭാഗത്ത് ഇമാമിന്റെ മുമ്പിൽ നിൽക്കാൻ പാടില്ല, അത് നിൽക്കാൻ പോലീസ് അയക്കൂല്ല. സാധാരണ ഹജറുൽ അസ്വദിന്റെയും അതുപോലെ റുക്നിയമാനിന്റെയും ഇടയിലുള്ള ആ ഭാഗത്ത് ചിലപ്പോൾ ഇമാമ് മസ്ജിദുൽ ഹറാമിൽ നിൽക്കാറുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് മുമ്പാകം മതാഫ് പോലീസുകാർ ഒഴിച്ചിടും. കാരണം എന്താ, അറിയാത്ത ആളുകൾ അവിടെ വന്ന് നിൽക്കരുത് എന്നാൽക്ക്, അത്രയും നിർബന്ധമുള്ളൂ. ബാക്കിയുള്ള മൂന്ന് ഭാഗത്തും കഅബയുടെ അടുത്ത് വരെ ആളുണ്ടാവും, അതിന് വിരോധമില്ല, തുടർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും. എനിക്കൊരു ചോദ്യം ഉള്ളതേ, ഇപ്പോ നമ്മൾ ഈ മുടി വെക്കുന്നുണ്ടല്ലോ, അത് പിന്നെ ശരിക്കുമ്പോൾ മനുഷ്യന്മാരുടെ മുടി അല്ലാതെ അതുപോലെ തോന്നിക്കുന്ന സിന്തറ്റിക്കിന്റെ മുടിയാണെന്നുണ്ടെങ്കിൽ അത് വെക്കുന്നത് സഹിയാണ്? നമ്മൾ ഒതുക്കുമ്പോഴും അതുപോലെ തന്നെ കുളിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അതിന്റെ വിധി എന്താണെന്നുള്ളതാണ് ഒന്ന്. വെപ്പുമുടി നട്ടുപിടിപ്പിക്കാതെ ഉള്ള വെപ്പുമുടിയാണെങ്കിൽ, മനുഷ്യന്റെ മുടിയോ നജസായ മുടിയോ ആണെങ്കിൽ അത് ഹറാമാണ്. മനുഷ്യന്റെ മുടിയാണെങ്കിൽ ഹറാമാണ്, നജസായ മുടി ശവത്തിൻ്റെതോ പോലത്തെയൊക്കെയുള്ളതാണ് പറയുന്നത്. ഇങ്ങനെ നജസിൻ്റെതോ അല്ലെങ്കിൽ മനുഷ്യന്റെതോ ആണെങ്കിൽ ഹറാമാണ്. അതല്ലാത്ത ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ സിന്തറ്റിക് മുടികളാണെങ്കിൽ അതുകൊണ്ട് വിരോധമില്ല. പക്ഷേ മുടിവെപ്പിൽ തന്നെ പല രീതിയുണ്ട്. അതിൽപ്പെട്ട ഒരു രീതിയാണ് നട്ടുപിടിപ്പിക്കുക. ഈ നട്ടുപിടിപ്പിക്കുന്ന മുടി രണ്ട് തരത്തിലുണ്ട് എന്ന് ഇപ്പൊ പറയുന്നത് കേട്ടു. ഒന്ന് ജീവൻ വരുന്ന നിലക്കുള്ളത്, അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ വിരോധമില്ല. മറ്റൊന്ന് ജീവൻ വരാത്ത നിലക്ക്, അവിടെ ഇങ്ങനെ വെറുതെ പിടിപ്പിച്ച് ഡെഡാണ്, ജീവനില്ല, പക്ഷേ എന്താണ് അവിടെ എടുക്കാൻ കിട്ടാത്ത നിലക്ക് നട്ടൊക്കെയാണ് മുടി, അത് കുളി ശരിയാവൂല. നട്ടതാണെങ്കിൽ ജീവൻ വരാത്ത നിലക്കുള്ള നട്ടതിന് കുളി ശരിയാവൂല, ഉളൂന് തകരാറുണ്ടാവില്ല. കാരണം മുടിയല്ല തൊലി തടകം കഴിയുമല്ലോ. കുളിക്ക് ഇങ്ങനെയുള്ള ഈ കുറച്ച് പുറത്തും കുറച്ച് ഉള്ളിലും നിൽക്കുന്ന സ്ഥലത്ത് അത് പറിച്ചെടുത്ത് അത് നിന്ന സ്ഥലം നനഞ്ഞെങ്കിലേ കുളി ശരിയാവുള്ളൂ. അതല്ലാത്ത നിലക്ക് ഇപ്പോ വിഗ്ഗൊക്കെ വെക്കുന്നത് പോലെ തലയിൽ ചേർത്തി വെച്ച് കൊണ്ടുള്ളതാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണം തലയുടെ വൈരൂപ്യം, അതായത് മുടിയൊക്കെ പോയിട്ട് വല്ലാതെ വിഷമം തോന്നുന്നു, അപ്പൊ തൽക്കാലം എന്താക്കി ഈ സിന്തറ്റിക് മുടിയോ അല്ലെങ്കിൽ അതുപോലത്തെ മനുഷ്യൻ്റെതല്ലാത്ത നജസല്ലാത്ത വല്ല മുടിയോ ഒക്കെ നട്ടുപിടിപ്പിക്കാതെ തലയിൽ വെച്ചാൽ അതുകൊണ്ട് വിരോധമൊന്നുമില്ല, ഹറാമില്ല, അത് ജായിസായതിൽപ്പെട്ടതാണ്. പിന്നെ വുദുവിന്റെ കാര്യം മറ്റൊക്കെ ശ്രദ്ധിക്കണം, അത്ര എടുത്ത് മാറ്റി കുളിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്, അതുപോലെ തന്നെ അതല്ലാതെ തന്നെ തല തടകാൻ പറ്റുന്ന സൗകര്യമുണ്ട്, അതൊക്കെ വുദുവിന്റെ ദുഃഖം വെക്കുക എന്നുള്ള നിലക്ക് അതുകൊണ്ട് ഹറാമില്ല. അസ്സലാമലൈക്കും. നമ്മളെ അർജാസ് എടുക്കാത്തോണ്ടാണ് ഉസ്താദേ ഈ നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ല 33, അൽഹംദുലില്ല 33, അള്ളാഹു അക്ബർ 33, ഇതിന് പകരം എല്ലാം കൂടി കൂട്ടിയിട്ട് അറബികളൊക്കെ കാണാൻ സുബ്ഹാനല്ല അൽഹംദുലില്ല അള്ളാഹു അക്ബർ 33 പ്രാവശ്യം ചൊല്ലിയാല് ആ കൂലി കിട്ടുമെന്ന് അറിയാനാണ്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. അങ്ങനെയും ചെല്ലാവുന്നതാണ്. അതായത് അതൊക്കെ ഹദീസ് വ്യത്യസ്ത ഹദീസുകളിൽ വിവിധ രീതിയിൽ റിവായത്തുണ്ട്. സുബ്ഹാനല്ലാഹ് എന്ന് 33 ചൊല്ലിയതിന് ശേഷം പിന്നീട് അൽഹംദുലില്ലാഹ് എന്ന് 33, പിന്നീട് അള്ളാഹു അക്ബർ എന്ന് 33 ചൊല്ലുക. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അള്ളാഹു അക്ബർ അങ്ങനെ ഒന്നിച്ച് 33, അങ്ങനെയും ഹദീസ് റിവായത്തുണ്ട്, അങ്ങനെയും ചെല്ലാവുന്നതാണ്.
അങ്ങനെയായാലും കുരുട്ടും, കുരിക്ക് കയറാറൊന്നുമില്ല. രണ്ട് രീതിയിലും ഹദീസുകളിൽ വന്നതുകൊണ്ട് രണ്ട് നിലക്കും അമൽ ചെയ്യാവുന്നതാണ്. അർജാസിന്റെ പാട്ട് കേടാ നിൽക്കണോ എന്ന് സംശയമുണ്ട്. നല്ല പാട്ട് പാടും അർജാസ്, അത് മുമ്പ് അറിയില്ല അർജാസ് അങ്ങനെ പാട്ട് കേടാൻ അറിയുന്നുള്ളു. അവൂശ്വരി ഇന്നലെ പറയുന്നത് കേട്ടപ്പോഴാണ് ഞാൻ അർജാസ് പാടുന്നു മനസ്സിലാക്കി. അപ്പൊ ഞാൻ അർജാസ് എപ്പോ ചോദ്യം ചെയ്യാൻ സമയം പെടും ഒഴിവുള്ളപ്പോ എപ്പാണെങ്കിലും മൈക്കെടുത്ത അപ്പൊ പാട്ട് പാടൽ നിർബന്ധാക്കുക. ശരിയല്ലേ? പാട്ട് കാടിയാല് അർജാസ് ഇനി പറഞ്ഞ ചോദിച്ചാ പറഞ്ഞുതരുള്ളൂ എന്ന് പറയാം. അപ്പൊ അത് പേടിച്ചിട്ടായിരിക്കും മൈക്ക് എടുക്കാത്തത്. ഇപ്പൊ പാടണ്ട, ഇപ്പൊ പാടിയാ ബാക്കിയുള്ള ആളുകൾക്ക് ചോദ്യം ചോദിക്കാൻ സമയമില്ല. അതായത് വേട്ടെ അള്ളാഹു തല വർക്കത്ത് ചെയ്യട്ടെ, ഞാൻ മൈക്ക് ഇട്ടു. അർജാസ് മൈക്ക് എടുക്കുന്നില്ലെങ്കിൽ അർജാസിനെ ചായ ഇറക്കി ഇരുത്തുക. സലാമലൈക്കും. ഇബിലീസിന്റെ ഷെറിൽ നിന്നൊരു രക്ഷ കിട്ടാൻ എന്താണ് സ്ഥാപിച്ചത് ചെയ്യേണ്ടത്? സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഉടമക്കാരനായ റബ്ബിനോട് ആത്മാർത്ഥമായി കാവലിനെ തേടുക, മനഃപൂർവ്വം അവന് വഴിപ്പെടാതിരിക്കുകയും ചെയ്യുക. രണ്ട് കാര്യം ഒന്നുകൊണ്ട് പോരാമ. ബഹുമാനപ്പെട്ട ഇമാം മൊസാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞത്, ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയുണ്ടെങ്കിൽ ആ വീട്ടുവളപ്പിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ വീട്ടുകാരനെ വിളിച്ച് ഉണർത്തലാണ് ബുദ്ധി. ആ നിലക്ക് റഹ്മാനായ റബ്ബിൻ്റെ ഒരു ജാതി പട്ടിയാണ് ഈ ഇബ്ലീസ് എന്ന് പറയുന്നത്. അവന്റെ ആൾക്കാരും അവരേത് സമയത്തും ഉപദ്രവകാരികളായി കൊണ്ടിരിക്കും. അവനെ നമുക്ക് അങ്ങോട്ട് കാണൂലല്ലോ, ഇങ്ങോട്ടല്ലേ കാണാം. ഇന്നഹു യറാക്കും ഹുവ വഖബീലുഹു മിന്നൈ സുലാത്തറൗനഹും എന്ന് അല്ലാഹു തആല പറഞ്ഞു. അവനും അവന്റെ ആൾക്കാരും നിങ്ങൾ എങ്ങോട്ട് കാണും നിങ്ങൾ കാണുക കാണുകയില്ലാന്ന്. അപ്പൊ നമ്മളെ ഉപദ്രവിക്കാൻ നടക്കുന്ന, പരിവേപ്പിക്കാൻ നടക്കുന്ന ഇബ്ലീസും കൂട്ടരും അവർക്ക് നമ്മളെ ഇങ്ങോട്ട് കാണാനാവും, നമുക്ക് അങ്ങോട്ട് കാണാനാവില്ല. അവിടെ ചെയ്യാനുള്ള മാർഗം അള്ളാഹുവിനോട് നിരന്തരം ഷെയ്ത്താന്റെ ശത്രുവിനെ തൊട്ട് കാവല് തേടുക, മനഃപൂർവ്വം അവന്റെ വഴി പിന്തുടരാതിരിക്കുകയും ചെയ്യുക. ഈ രണ്ട് കാര്യം. അത് അനുസ്കരിക്കാൻ നിൽക്കുമ്പോഴും നല്ല കാര്യങ്ങൾ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോഴും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ അഴുതു ഉദിന് സ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് എന്താക്കുക? റബ്ബി അഴുതു ബിക്ക മിന മസാതി ശയാത്തീൻ വഅഊദു ബിക്ക റബ്ബി അൻ യഹ്ദുറൂൻ. കേട്ടോ, ഖുർആൻ ഓതുന്ന സമയത്ത് അഴുതു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ഏതൊരു നല്ല കാര്യത്തിനും തുടക്കത്തിൽ ബിസ്മി ചൊല്ലുമ്പോൾ കൂട്ടത്തിൽ എന്തൊരു അഴുതും കൂടി പറയാം. അങ്ങനെ നിന്നാൽ ഷെയ്ത്താന്റെ ശർറിനെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു തആല കാക്കും. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം നമുക്ക് അവനെ കാണാൻ കഴിയില്ല, അവനെ നമ്മൾ എങ്ങോട്ട് കാണാൻ കഴിയും? അപ്പൊ എല്ലാം അറിയുന്ന എല്ലാമുൽ ഗയൂബായ എല്ലാവരുടെയും ഉടമക്കാരനായ അള്ളാഹുവിനോട് അവന്റെ ശർറിനെ തൊട്ട് കാവല് തേടുക, അറിഞ്ഞുകൊണ്ട് അവന് വഴിപ്പെടാതിരിക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും. പിന്നെ ഒരു ചോദ്യം, മിക്ക നിസ്കാരങ്ങളിലും വെറുതെ നിസ്കാരം ബാത്തിലായി എന്ന് മനസ്സിൽ വരുന്നു, മാറ്റി നിസ്കരിച്ചാൽ വീണ്ടും അങ്ങനെ തന്നെ തോന്നുന്നു, അങ്ങനെ തോന്നാതിരിക്കാൻ മനസ്സ് പിടിച്ചു നിർത്തുമ്പോൾ നിസ്കാരത്തിലെ മനസാന്നിധ്യം നഷ്ടപ്പെടുന്നു, ഇങ്ങനെ വെറുതെ നിസ്കാരം ബാത്തിലായി എന്ന് തോന്നിയാൽ മാറ്റി നിസ്കരിക്കണോ എന്നാണ് ചോദ്യം. ഇൻഷാല്ലാ എന്റെ ചോദ്യമല്ല, വേറെ വന്ന ചോദ്യമാണ്, അതുകൊണ്ടാണ് ചോദിക്കാൻ ഞാൻ ബുദ്ധി അടിച്ചു കണ്ട ആൾക്കാർ അടങ്ങാറാക്ക. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അതാണ് മാനസികമായ ചെറിയ തകരാറാണ്, അതിന് പറയാ ഉസ്വാസ് എന്നാണ്. ഉസ്വാസ് എന്നാണ് സാങ്കേതികമായി അതിന് പറയാ. അത് മാനസിക രോഗ വിദഗ്ധരെ സമീപിച്ച് അതിന് പരിഹാരം തേടുക നല്ലത്. നമ്മളെ ഡോക്ടർ കിഷീരിനെയോ അതല്ലെങ്കിൽ മുഹമ്മദ് ഹസൻ സാറിനെയോ അല്ലെങ്കിൽ നമ്മളെ ബഹുമാനപ്പെട്ട വഫാ സാറിനെയോ ഇങ്ങനെയുള്ള ആളുകളെ ആരെങ്കിലും കണ്ടിട്ട് ഇതിന് ചികിത്സിക്കുക. കാരണം അതൊരു മാനസിക രോഗത്തിന്റെ തുടക്കമാണ്. കൂടുതലായാൽ പിന്നീട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, വലിയ രോഗമായി മാറും. തുടക്കത്തിൽ ചെറിയ ചില പൊടിക്കൈ കൊണ്ടിട്ട് അത് മാറ്റിയെടുക്കാൻ കഴിയും അത്തരക്കാരായ ആള്. ഏതായാലും അതൊരു നല്ലതല്ല, അത് രോഗത്തിന് മാനസിക രോഗത്തിന് ലക്ഷണമാണ്, അതിന് പിന്നിൽ തുടരേണ്ടതില്ല, അത് വെറുതെ തോന്നലാണ്. ഇബിലീസ് നമ്മളെ വഴിവെപ്പിക്കാൻ വേണ്ടിയും നമ്മളെ ഇബാദത്ത് നഷ്ടപ്പെടുത്താൻ വേണ്ടിയും നമ്മളെ കൊണ്ടിട്ട് വെറുതെ കുരങ്ങ് കളിപ്പിക്കാൻ വേണ്ടിയിട്ടും മനഃപൂർവ്വം ഇബിലീസിന്റെ മക്കളാവുന്ന ഷെയ്ത്താന്മാര് നമ്മളെ കൊണ്ട് കളിപ്പിക്കുന്ന കളിയാണ്. അതൊരിക്കലും സൂക്ഷ്മതയുടെ ഭാഗമല്ല, അത് ദീനിൽപ്പെട്ടതല്ല, മാനസിക രോഗമാണ്, ഷെയ്ത്താൻ ഉണ്ടാക്കുന്നതാണ്.
അത് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അത് വില വെക്കാതെ അവഗണിച്ച് കള്ളുകയാണ് വേണ്ടത്. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ പറഞ്ഞേക്ക് കോഴിക്കോട്ട് പോയാല് വഫാ സാറിനെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താൽ ചിലപ്പോൾ കിട്ടും. അതുപോലെ തന്നെ നമ്മളെ മുഹമ്മദ് ഹസൻ സാർ അതിൻ്റെ നല്ലൊരാളാണ്, ആ രംഗത്ത് കുറെ തിളങ്ങുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഡോക്ടർ കീശേരി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ അടുത്ത് വരിച്ചില്ല. അതുകൊണ്ട് ഇനി കീശേരി ഡോക്ടർ കീശേരി ആ വിഷയത്തിൽ എത്രയുണ്ട് എന്ന് അറിയാത്തതുകൊണ്ട് മറ്റൊരാളും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നതാണ്. ഇങ്ങനെയുള്ള ആളുകളെ സമീപിച്ച് അതിന് പരിഹാരം തേടേണ്ടതാണ്. അതൊരു സൂക്ഷ്മതയുടെ ഭാഗമല്ല, ദീനിൽപ്പെട്ടതല്ല, പിശാചിന്റെ ഉപദ്രവത്തിൽ കുടുങ്ങിയതാണ്, വസ്വാസ് രോഗമാണ്. അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കുമാറാണ്. അസ്സലാമു അലൈക്കും. ഗ്യാസിന്റെ അസുഖം കൊണ്ടോ മറ്റോ ഈ വയറ്റിൽ നിന്ന് വായിലേക്ക് ഒരു തേക്കിക്കാരല്ലോ, ഒരു മേലോട്ട് കയറി ഒരു വായില് അതിന്റെ രുചി അനുഭവപ്പെട്ടാൽ അത് നജീസാകുമോ? അത് നജീസിന്റെ ആ രൂപത്തിലുള്ള കഴുകൽ കുടുക്കി കഴുകണമെന്ന് വിശദീകരിക്കും. വായിലേക്ക് വന്നത് യഥാർത്ഥത്തിൽ ആമാശയത്തിൽ നിന്നുള്ള വല്ല വസ്തുവും, അത് നീരാവട്ടെ അല്ലാതെ തടിയുള്ള മറ്റു വസ്തു ആവട്ടെ, വായിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ കഴുകണം. അതില്ലാതെ വെറും രുചി മാത്രം എത്തി തടിയുള്ളതൊന്നും വന്നിട്ടില്ല, അല്ലെങ്കിൽ വന്നത് തന്നെ തൊണ്ടയിൽ നിന്നാവാനും നെഞ്ഞിൽ നിന്നാവാനും സാധ്യതയുണ്ടെങ്കിൽ കഴുകുന്നത് നല്ലതാണെന്നല്ലാതെ വുജൂബില്ല. ആമാശയത്തിൽ നിന്ന് വരുന്നതാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകൽ വുജൂബാണ്, നജസാണ്. ഇല്ലാത്തടത്തോളം എന്താ വെച്ചാൽ ഇങ്ങനെ ഈ പറഞ്ഞ തേക്കിയിട്ട് വരുന്നത് ഗ്യാസിന്റെ ഭാഗമായി തികട്ടി വരുന്നത് ചിലപ്പോൾ തൊണ്ടയിൽ നിന്നാവാം നെഞ്ഞിൽ നിന്നാവാം, അത് രണ്ടായാലും നജസ് എന്നതിന് തീർത്ത് പറയാൻ കഴിയില്ല. അതോടുകൂടി തന്നെ വെറും രുചി അനുഭവപ്പെടുന്നുണ്ട്, താതനൊന്നും എത്തിയിട്ടില്ല എന്നാലും തന്നെ അത് തൊണ്ടയിൽ നിന്നാവാനാണ് സാധാരണ സാധ്യത. ആമാശയത്തിൽ നിന്നാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ കഴുകൽ വുജൂബാണ്. നേരത്തെ പറഞ്ഞേക്ക് തൊണ്ടയിൽ വെള്ളം എത്തിച്ച് കറകറത്ത് ചെയ്ത് കഴുകി നിർത്തിയാക്കൽ വുജൂബാണ്. അത് ഉറപ്പുണ്ടെങ്കിൽ മതി. സംശയമാണെങ്കിൽ അത് ചെയ്താൽ സുന്നത്താണ്, നല്ലതാണെന്നല്ലാതെ നിർബന്ധമല്ല. കാരണം ചിലപ്പോൾ തൊണ്ടയിൽ നിന്നിട്ടോ നെഞ്ഞിൽ നിന്നിട്ടോ ഒക്കെ ആകാനും സാധ്യതയുണ്ട്. ചോദ്യം, ഒരാള് സുന്നത്താണ് നിസ്കരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും ഫർദ് നിസ്കരിക്കുന്ന ഒരാൾക്ക് അയാളെ തുടരാൻ പറ്റുമോ? ഇനി തുടർന്നാൽ തന്നെ തക്ബീറും ഫാത്തിയും ജഹ്റാക്കി ഓതണോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. സുന്നത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയോട് ഫർള് നിസ്കരിക്കുന്ന ആള് അറിഞ്ഞുകൊണ്ട് തുടർന്നാലും നിസ്കാരം ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ജമാഅത്തിന്റെ ഫളീലത്ത് എന്ന് പറയുന്ന 27 ദറജ അറിഞ്ഞുകൊണ്ട് തുടർന്നാൽ കിട്ടൂല. അറിയാതെയാണെങ്കിൽ കൂലി കിട്ടും, 27 ദറജ പുണ്യമൊക്കെ കിട്ടും. മഹ്മൂമിനെ സംബന്ധിച്ച് ഇമാമ് അതിന്റെ പേരിൽ ജഹ്റാക്കേണ്ടതോ അതല്ലെങ്കിൽ ഇന്ത്യക്കാലാത്തിന്റെ തക്ബീറുകൾ ജഹ്റാക്കേണ്ടതോ ഇല്ല. അഥവാ അവൻ ഇമാമായി ജഹ്റാക്കിയാൽ അത് അനുവദനീയമാണ്, തെറ്റില്ല. മനസ്സിലായില്ലേ? ഇമാമായി സുന്നത്ത് നിസ്കരിക്കുന്ന ആള് ഇമാമ് എന്ന് കരുതിക്കൊണ്ടു മൗമൂമ് ഫർള് നിസ്കരിക്കുന്ന ആള് മൗമൂമ് എന്ന് കരുതിക്കൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം മാത്രമാവൊന്നുമില്ല, നിസ്കാരം സഹിയാവും. പക്ഷെ അങ്ങനെ സുന്നത്തില്ല, അതുകൊണ്ടാണ് ജമാഅത്തിന്റെ കൂലി ഇട്ടുലാറില്. അറിയാതെയാണ് സുന്നത്ത് നിസ്കരിക്കാണെന്ന്, അറിയാതെ ഫർള് നിസ്കരിക്കാണെന്നുള്ള ധാരണയിൽ പോയിട്ടാണ് തുടർന്നതെങ്കിൽ തുടർന്ന ആൾക്ക് ജമാഅത്തിന്റെ കൂലി കിട്ടും, രണ്ടായാലും നിസ്കാരം സഹിയാവും. അസ്സലാമു അലൈക്കും. ഒരു ചോദ്യം കൂടി. ഒരു ജ്വല്ലറി ഷോപ്പ് 10 പവൻ ഗോൾഡ് കൊടുത്താൽ അത് അവർ ഉപയോഗിച്ച് ഒരു വർഷം ആയാൽ 10+1 11 പവൻ തരും എന്ന് ഓഫർ ചെയ്യുന്നു, അത് പലിശയാണോ? അസ്സലാമു അലൈക്കും. അത് പലിശയില്ലെങ്കിൽ പിന്നെ ഏതാ തന്നെ അവര് പലിശ അറിയണ്? അതിന് ഒരു പലിശ അല്ല, ഒരുപാട് പലിശ ഉണ്ട്. 10 കൊടുത്തിട്ട് 11 വാങ്ങിയ ഒരു പവൻ പലിശ വാങ്ങിയ കേസ് മാത്രല്ല, ഇപ്പോൾ സ്വർണം കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സ്വർണം തിരിച്ചു തരാം എന്ന വ്യവസ്ഥയിൽ ചെയ്യുന്ന കച്ചവടം കൃത്യമായി ഇപ്പോൾ 10 പവൻ കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് 10 പവൻ തിരിച്ചു വരാന്ന് പറയുന്ന അതിൽ തന്നെ അവധി പലിശ എന്ന് പറയുന്ന പലിശ ഉണ്ട്.
കൈപ്പരീശ എന്ന് പറഞ്ഞ പരീശയുമുണ്ട്. കൈക്ക് കൈയാവണം, റൊക്കത്തിന് റൊക്കാവണം, തുല്യത്തിന് തുല്യാവണം. സ്വർണത്തിന് പകരം സ്വർണം കൈമാറുമ്പോൾ, പ്രത്യേകം പഠിച്ചോളി, സ്വർണത്തിന് പകരം സ്വർണം കൈമാറുമ്പോൾ, വെള്ളിക്ക് പകരം വെള്ളി കൈമാറുമ്പോൾ, മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കൽ വുജൂബാണ്. മറിച്ചായാൽ വൻകുറ്റങ്ങളിൽപ്പെട്ട സബൂൽ മൂബിക്കാത്തിൽപ്പെട്ട കുറ്റമാവുന്ന എല്ലാ സൽക്രമങ്ങളെയും നശിപ്പിക്കുന്ന വൻദോഷമാകുന്ന പലിശ വരും. മൂന്ന് നിരക്ക്: ഒന്ന്, തുല്യത്തിന് തുല്യമാവണം; രണ്ട്, റൊക്കത്തിന് റൊക്കമാവണം; മൂന്ന്, കൈക്ക് കയ്യാവണം. മനസ്സിലാണ്ടോ? ചിലരൊന്നും ഇതിപ്പോ ആദ്യം കേൾക്കുകയാണ്. ഈ കാര്യം പത്ത് കൊടുത്തിട്ട് പതിനൊന്ന് അങ്ങല് പലിശയാണ് ഹറാമാണ് എന്നൊക്കെ അറിയാം. അതേസമയത്ത് വിൽക്കുന്നത് ഇന്ന് കൊടുക്കുന്നു, വാങ്ങുന്നത് നാളെ വാങ്ങുന്നു, അത് പലിശയാണ്. അതല്ല, ഇന്ന് റൊക്കം സാധനം തരണം എന്നും ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ച് അതിന്റെ പകരം വിലയായിട്ടുള്ളത് തരൂ എന്നുള്ള വ്യവസ്ഥ ചെയ്താൽ അത് അവധിയിലുള്ള പലിശയാണ്. മറ്റേ കൈക്ക് കൈപലിശയാണ്. അപ്പൊ കൈപ്പലിശ, കൈവശപ്പലിശ, അവധിപ്പലിശ, ഏറ്റക്കുറവ് പലിശ എന്നിങ്ങനെ മൂന്ന് തരം പലിശ വരുന്നുണ്ട്. ഒന്നല്ല, മൂന്ന് പലിശയാണ്. കിശിരി കേട്ടോ, മൂന്ന് പലിശയാവുന്നു. അതന്നെ, പുതിയത് കൊടുത്ത് പഴയത് വാങ്ങുന്നു, പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്നു. അതൊക്കെ പലിശയിൽ നിന്നിട്ട് കരകയറാൻ കഴിയില്ല. കാരണം എന്താ? പഴയ പൊന്നിന് കൊടുത്തിട്ട് അതിന് പുതിയ പൊന്ന് വാങ്ങുകയാണെങ്കിൽ രണ്ടും തുല്യ തൂക്കം കിട്ടുമോ? തൂക്കത്തിന് തൂക്കം കൃത്യമാകൽ വുജൂബാണ്. ഏറ്റക്കുറവ് വന്ന ആ പലിശയാണ്. റൊക്കത്തിന് റൊക്കം കിട്ടി നേരും കൈപ്പ് കൈകായിട്ടായിന്നും വരും, എന്നാലും ഏറ്റക്കുറവ് വരുമല്ലോ. അപ്പൊ അവിടെയൊക്കെ ഉള്ള പാർഗം എന്താണെന്ന് വെച്ചാൽ വിലക്ക് വിൽക്കുക, എന്നിട്ട് വിലക്ക് വാങ്ങാം. കച്ചവടം നടന്നോട്ടെ, അതിന് കേടില്ല. ഉദാഹരണം, പഴയ സ്വർണം വിറ്റത് 20,000 തട്ടിക്കോളി, ഒരു പവൻ 20,000 വില വെച്ചിട്ട് പഴയ സ്വർണം വിറ്റു. എന്നിട്ട് പിന്നെ പുതിയ സ്വർണം നമ്മൾ വാങ്ങുന്നു ഒരു പവന് 22,000 വെച്ചിട്ട്, അല്ലെങ്കിൽ 22,500 വെച്ചിട്ട്. അപ്പൊ ഇവിടെ 2,500 ഏറ്റവും കുറവ് വന്നിട്ടില്ല. അതിന് സ്വർണത്തിന് സ്വർണം അല്ലല്ലോ വാങ്ങിയത്. ആദ്യം സ്വർണം പണത്തിന് വിറ്റു, എന്നിട്ട് പിന്നെ നമ്മൾ പണത്തിന് സ്വർണം വാങ്ങി. ഇതാണ് അതിന് മാർഗം. അതേ സ്വർണം, സ്വർണം കൊടുത്ത് സ്വർണം വാങ്ങുമ്പോൾ മൂന്ന് കാര്യം പാലിക്കൽ നിർബന്ധവും അതിനെതിരിൽ വരൽ വൻകുറ്റമാവുന്ന പലിശയുമാണ്. ഒരു ജാതി പലിശയല്ല, പലിശ മൂന്ന് ജാതി: ഒന്ന് അവധി പലിശ, രണ്ട് കൈവശപ്പലിശ, മൂന്ന് ഏറ്റക്കുറവ് പലിശ. കണ്ടോ, മൂന്ന് ജാതി പലിശ വരും. ഒരൊറ്റ കാര്യം ഇച്ചിരി അയാളോട് പറഞ്ഞാളാ, നരകത്തു നിന്ന് കയറി പോരാൻ സമയം ഉണ്ടാവില്ല. അള്ളാഹുവിനെ നമ്മളൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ അങ്ങനെ അപ്പൊ ഒരു പവൻ സ്വർണം 20,000 വിറ്റു, വിറ്റിട്ട് ആ 20,000 നമ്മൾ കയ്യിൽ വാങ്ങിയില്ല, എന്നിട്ട് വേറെ ഒരു പവൻ മേടിച്ചു 22,000, ബാക്കി 2,000 ഇവിടെ അങ്ങോട്ട് കൊടുത്തു, എന്നാൽ അത് ശരിയാകുമോ? കച്ചവട നിബന്ധന പ്രകാരം വിൽക്കുകയും ഈജാബ് കബൂല് കൊണ്ടിട്ട് വിറ്റ് കച്ചവടം പൂർത്തിയായി, തിരിച്ചു വാങ്ങണതും അങ്ങനെ കച്ചവടം സ്വന്തം കച്ചവടമായി പൂർത്തിയായാൽ, രണ്ട് കച്ചവടവും കച്ചവടത്തിൻ്റെതായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്താൽ കാശ് ഇതല്ല പ്രശ്നം, മറിച്ച് രണ്ട് വേറെ വേറെ സ്വതന്ത്രമായ രണ്ട് കച്ചവടമായിരിക്കണം. സ്വർണത്തിന് പകരം സ്വർണം വിൽക്കുക എന്ന അവസ്ഥ വരാൻ പാടില്ല. അത് വന്നാൽ ഈ മൂന്ന് നിബന്ധനയും പാലിച്ചുകൊണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതേസമയത്ത് പണത്തിന് പകരം നമ്മളൊരു സാധനം വിൽക്കുകയും നമുക്ക് വേണ്ട ഒരു സാധനം പണത്തിന് വേണ്ടി വാങ്ങുകയും ചെയ്യുന്നു, രണ്ടും നിബന്ധന പ്രകാരം കച്ചവടം നടന്ന് പൂർത്തിയായി കഴിഞ്ഞാൽ വില നിങ്ങൾ പിന്നെ കൊടുത്താലും വേണ്ടിയില്ല, ഇപ്പൊ കൊടുത്താലും വേണ്ടിയില്ല, കിട്ടാളയിന്ന് കൊടുത്താലും വേണ്ടിയില്ല, കൊടുക്കാളയിന്ന് കിട്ടിയാലും വേണ്ടിയില്ല. ശരിയല്ല, രണ്ടും കൂട്ടിക്കുവയ്ക്കാൻ പാടില്ല. രണ്ടും ബിസിനസ്, രണ്ട് വേറെ വേറെ ബിസിനസ് ആയിരിക്കണം എന്ന്. പേഴ്സണലായിട്ട് എന്റെ ചോദ്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോ കീശേരിന്റെ കുട്ടിനെ കെട്ടിക്കുന്ന സമയത്ത് കീശേരിന്റെ ഒരു 10 കോയിൻസ് വായ്പ വാങ്ങി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ അത് തിരിച്ചു തരാം. ഇനി അതല്ലെങ്കിൽ അപ്പോ എനിക്ക് കോയിൻസ് ആയിട്ട് തന്നെ വേണമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 കൊല്ലം കഴിഞ്ഞ് അയാൾ തരുമ്പോൾ അതിന്റെ ഡബിള് വിലയായിട്ടുണ്ടാവും ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ അത് ഏത് രീതിയിലാണ് അപ്പോൾ വരിക?
എനിക്ക് സ്വർണം കോയിൻസ് കൊടുത്തോണ്ട് കോയിൻസ് തന്നെ കിട്ടണല്ലോ. അത് കച്ചവടത്തിന്റെ ഒപ്പല്ല, മനസ്സിലായില്ലേ? അത് കച്ചവടത്തിന്റെ ഒപ്പല്ല, അത് നിങ്ങൾ അന്നാന്നത്തെ വില കെട്ടിയിട്ടല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഒരു സഹായം എന്നുള്ള നിലക്ക് അദ്ദേഹം ചെന്ന ഒരു അതാണ് ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു 5 പവൻ അല്ലെങ്കിൽ 10 പവൻ തൽക്കാലം നിങ്ങളെ കുട്ടിനെ കെട്ടിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് വായ്പ തന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കടം തന്നതാണ്. വായ്പ എന്നാക്കേണ്ട, വായ്പ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ മൂല്യമാരുണ്ടാവും എന്ന് കേൾക്കണോര്, വായ്പക്ക് ചില സമയത്ത് വായ്പ എന്ന് പറഞ്ഞാൽ നമ്മൾ കൈക്കോട്ട് അതുപോലെ തന്നെ ചെമ്പ് കത്തി പോലത്തെ ഒക്കെ വായ്പ എടുക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ആവശ്യത്തിന് തൽക്കാലം കൊടുത്തു, ആ ആവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞു, അതേ സാധനം തിരിച്ചിരുന്നതിനാണ് വായ്പ എന്ന് സാങ്കേതികമായി പറയൂ. കടം കൊടുക്കുക എന്നാ പറയുന്നത്, കച്ചവടമല്ല അത്. കച്ചവടത്തിനാണ് ഇപ്പൊ ഈ പ്രശ്നം പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുക എന്നവർക്ക് ഞാൻ നിങ്ങൾക്ക് 10 പവൻ വായ്പ തന്നു എന്ന് നാടൻ ശൈലി. അതേസമയത്ത് യഥാർത്ഥത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഞാൻ കടം തന്നെന്ന, വിറ്റിട്ടില്ല സാധനങ്ങൾക്ക് ഞാൻ വിറ്റതല്ല, മറിച്ച് ഈ 10 പവൻ നിങ്ങളുടെ കുട്ടിനെ കെട്ടിക്കുമ്പോൾ ഒരു സഹായം എന്നുള്ള നിനക്ക് ഞാൻ വായ്പയായി തന്നതാണ്. എന്താ വ്യവസ്ഥ, എന്റെ കുട്ടിനെ കെട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ അതിന് പകരം എനിക്ക് ഞാൻ തന്ന വായ്പ ആവുമ്പോൾ കടാവുമ്പോൾ ഇങ്ങോട്ട് കടന്നിരിച്ചിരണല്ലോ, എന്റെ കുട്ടിനെ കെട്ടിക്കുന്ന സമയത്ത് നിങ്ങൾ ആ 10 പവൻ ഇങ്ങോട്ട് തന്നാളി എന്ന് പറഞ്ഞു. അത് പരസ്പരമുള്ള സഹായത്തിന്റെ ഭാഗമാണ്, അത് നല്ല കാര്യമാണ് അവിടെ. പക്ഷെ വില നോക്കാൻ പറ്റൂല, കാരണം എന്താ, കച്ചവട വകുപ്പ് ഇല്ല അതിൽ. കച്ചവട വകുപ്പ് ഉണ്ടെങ്കിൽ ഹറാമാവും, മനസ്സിലായില്ലേ? കച്ചവട വകുപ്പ് വന്നാൽ ഹറാമാവും, കച്ചവട വകുപ്പ് അല്ല അവിടെ. അവിടെ എന്താ ഹറാമാണ്, നിങ്ങൾ ഇഷ്കാലി വെക്കണ്ട, മുമ്പ് 10 പവൻ കൊടുത്ത് ഇപ്പോഴും 10 പവൻ അല്ലേ. എന്നാലും കച്ചവടം വന്നാൽ അതിലെന്ത് വരും, അവധി പലിശ വരും, കൈവശ പലിശ വരും, 2 പലിശ എന്നാലും വരും. അതിന് ഇവിടെ അതല്ല, ഇവിടെ കച്ചവടത്തിന്റെ ഒപ്പില്ല, മറിച്ച് നിങ്ങളെ ഞാൻ കടം തന്ന് സഹായിക്കുകയാണ്. അപ്പൊ നിങ്ങളൊരു കുടുക്കപ്പെട്ട് കുട്ടിക്കോളി, അപ്പോ എന്താക്കി, കീശീരിനോട് 1 ലക്ഷം റുപ്യ കടം വാങ്ങി, ഈ കടം വാങ്ങിയ റുപ്യ ഞാൻ നാട്ടു പോകുമ്പോൾ തരണം എന്നും പറഞ്ഞാൽ നാട്ടു പോകണം, നിങ്ങൾ കൊടുക്കണമല്ലോ. ഈ നിലക്കുള്ള പരസ്പരം കടം കൊടുത്ത് സഹായിക്കുന്ന വകുപ്പാണ് ഈ പറഞ്ഞത്. എന്റെ കുട്ടിനെ കെട്ടിക്കുമ്പോൾ 10 പവൻ നിങ്ങൾ തന്നു, അത് പറഞ്ഞെന്താ, എന്റെ കുട്ടി എന്നെ കെട്ടിച്ചാൽ ആവുമ്പോ കല്യാണത്തിനാവുമ്പോ ഇങ്ങനെ തന്നാ മതി എന്ന അവസ്ഥയിലാണ് തന്ന്. അപ്പോൾ ഞാൻ പക്ഷെ സക്കാത്തൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും, അക്കയിൽ മനസ്സിലായി, സക്കാത്തൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അതിന് പറഞ്ഞേക്ക് ശുദ്ധമായ സ്വർണം 85 ഗ്രാം വന്നാൽ കീശീരിക്ക് 15 പവൻ നിങ്ങൾ കടം കൊടുത്തു കൂട്ടിക്കോളി. 2 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളെ കുട്ടിനെ കെട്ടിക്കുന്ന സമയത്ത് ആ 15 പവൻ കീശീരി തന്നാല് 2 കൊല്ലത്തെ സക്കാത്ത് നിങ്ങൾ കൊടുക്കേണ്ടി വരും, കീശീരിയല്ല, മനസ്സിലായോ? പക്ഷേ പലിശന്റെ ഒപ്പ് അവിടെ വരൂല, കാരണം എന്താണത്, പരസ്പരം സഹായിക്കുക എന്ന നിലക്കാവുന്നു. പരസ്പര സഹായം കടം കൊടുത്ത് സഹായിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രേരിപ്പിച്ചതാണ്. കടം കൊടുത്താൽ പൗതി സദഖ ചെയ്തതിന്റെ കൂലി കിട്ടും, മനസ്സിലായോ? അപ്പൊ അത് നേരത്തെ പറഞ്ഞ വകുപ്പല്ല, ഇത് വേറെ വകുപ്പ്, അത് വേറെ വകുപ്പ്. ഒന്ന് കച്ചവടത്തിന്റെ വകുപ്പ്, മറ്റൊന്ന് കടം കൊടുക്കുന്ന വകുപ്പ്. അസ്സലാമു അലൈക്കും. അപ്പൊ മിഷേൽ, അതിൽ വലിയ കാര്യം, വലിയ മെച്ചം കിട്ടുന്ന പരിപാടിയല്ല അപ്പൊ അത്. എന്റെ കുട്ടിക്ക് 5 വയസ്സായിട്ടുള്ളൂ, നിങ്ങൾ 4 വയസ്സും 20 വയസ്സായും ചെയ്തു. പിന്നെ ഇച്ച് ചോദിക്കാളെ പോവും, പിന്നെ തൊട്ടാൽ ഓലവും മുറിയുന്ന കുട്ടികൾ ആരൊക്കെ, അത് എത്ര വയസ്സ് മുതലാണ്? ഒരു വീട്ടിൽ ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അനിയൻ മക്കളൊക്കെ ഉണ്ടാവില്ലേ, ആ മക്കളൊക്കെ തൊട്ടാൽ ഓലവും മുറിയും, എത്ര വയസ്സ് മുതൽ? ഒരു സഹോദരിയുടെ ചോദ്യമാണ്. അസ്സലാമു അലൈക്കും. തൊട്ടാൽ ഉതു മുറിയുന്നതിന്റെ പ്രായം വയസ്സ് കണക്കല്ല, സാധാരണഗതിയിൽ മാന്യന്മാരായ ആളുകൾക്ക് കണ്ടാൽ വികാരം ജനിക്കുന്ന വലുപ്പം എത്തുക എന്നാ. അത് കുട്ടികളുടെ ശരീര വളർച്ചയും സാഹചര്യമൊക്കെ അനുസരിച്ച് കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറി കുറഞ്ഞുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരാൺകുട്ടിയാണ്, നല്ല ശരീര വളർച്ചയുള്ള ആരോഗ്യമുള്ള നല്ലൊരു ആൺകുട്ടിയാണ്. ഒരു 8-10 വയസ്സായി, 10 വയസ്സായാൽ തന്നെ ഒരു ആണിന്റെ ഏകദേശ കോലും ചേലും ഒക്കെ വന്നിന് ഒരു മാന്യയായ, ഒരു നല്ല പടച്ചോനപ്പേടിയൊക്കെ ഉള്ള ഒരു മാന്യയായ ഒരു സ്ത്രീ,
ഒരു പുരുഷൻ എന്ന നിലക്ക് ഈ കുട്ടിയെ കാണാൻ പറ്റുന്നുണ്ട് എങ്കിൽ ആ കുട്ടീനെ തൊട്ടാ പോറി തിരിച്ചു അങ്ങനെ. പെണ്ണാണെങ്കിൽ പെൺകുട്ടിക്ക് പ്രായപൂർത്തി എത്തിയോ ഇല്ലേന്നല്ല, കുട്ടി നല്ല ശരീര വളർച്ച ഉള്ള കുട്ടിയാണ്, ആരോഗ്യമുള്ള കുട്ടിയാണ്, ഒരു 18 വയസ്സായിട്ടേ ഉള്ളു കുട്ടിക്ക്. എന്നാലും കണ്ടാൽ ഒരു മാന്യനായ പുരുഷൻ ഒരു പെണ്ണ് എന്ന നിലക്ക് അവളെ നോക്കാനും സമീപിക്കാനും സാധ്യതയുള്ള അവസ്ഥയാണെങ്കിൽ അവിടെ തൊട്ടാൻ പോരും. അല്ലാതെ എത്ര വയസ്സ് എന്നതിന് കൃത്യമായ കണക്കില്ല. ചില കുട്ടികൾക്ക് 12 വയസ്സായാലും ഉണങ്ങിയിട്ട് ഇങ്ങനെ കണ്ടാൽ ചെറിയ പൈതൽ കുട്ടികളൊക്കെ ഉണ്ടാവും. ചില കുട്ടികൾക്ക് 8-9 വയസ്സാവുമ്പോക്ക് നല്ല വളർച്ചയും ശരീര വളർച്ചയും സൗന്ദര്യവും രൂപവും ഭാവവും ഒക്കെ കണ്ടാൽ ആൺകുട്ടി ഒരു ആണായ അല്ലെങ്കിൽ പെൺകുട്ടി ഒരു പെണ്ണായ അവസ്ഥ മറ്റേ ആളെ സംബന്ധിച്ച് തോന്നുന്ന ശരീര വളർച്ചയും സാഹചര്യവും ഉണ്ടെങ്കിലാണ്. അല്ലാതെ കൃത്യം ഇത്ര വയസ്സ് എന്നതിന് പറയാൻ കഴിയില്ല. പിന്നെ ഈ വ്യക്തിക്ക് എങ്ങനെയെന്നല്ല നോട്ടം, മാന്യന്മാരായ ആളുകളെ സംബന്ധിച്ചാണ്. കാരണം ഇപ്പത്തെ ദുന്യാവ് അങ്ങനെയാണല്ലോ, ഏത് അച്ഛന്റെയും അമ്മന്റെയും ഇടയിൽ കിടന്നുറങ്ങുന്ന 2 വയസ്സായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കുപ്പത്തൊട്ടിയിൽ തട്ടിയ നാടാണ് നമ്മുടെ നാട്. അപ്പൊ അതിനനുസരിച്ചൊന്നും മസല അറിയാൻ പറ്റൂല. അതൊക്കെ മൃഗങ്ങളെക്കാട്ടിലും അതപതിച്ച എന്തോ ഇരുകാലി ജീവികൾ എന്നേ പറയാൻ പറ്റുള്ളൂ. യോഗ്യന്മാരും മാന്യന്മാരുമായ ആളുകളെ സംബന്ധിച്ച് ഒരു പെൺകുട്ടിയിൽ ലൈംഗിക വികാരം ജനിക്കാൻ സാധ്യതയുള്ള, ഒരു ആൺകുട്ടിയിൽ ലൈംഗിക വികാരം ജനിക്കാൻ സാധ്യതയുള്ള സ്ത്രീ പുരുഷന്മാരാണ് പരസ്പരം തൊട്ടാൽ എന്താവുക, വുദു മുറിയ. അല്ലാതെ അതിന് ഇത്ര വയസ്സ് എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. ആ സുന്ദരനാട് ആണ് അല്ല, അല്ലാതെ വാനരനാട് എന്ന് പറയാം നമുക്ക്. വാനരനാടായിരിക്കുകയാണ് എന്നിട്ട് സുന്ദരനാട് പോയിട്ട്. അസ്സലാമു അലൈക്കും ഉസ്താദ്. ഇവിടെ ഈ ചോദ്യം വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, അവർ കുറെ നേരമായിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതായത് ഇപ്പോൾ ഉംറക്ക് പോയി ചെറിയ കുട്ടികൾ മകതിരി വെത്താത്ത ചെറിയ കുട്ടീനെ ഇഹ്റാം ചെയ്യിപ്പിച്ചു. അപ്പോൾ ഒക്കത്ത് കെട്ടുന്ന പ്രായത്തിൽ ഉള്ള കുട്ടിയാണ്. അപ്പോൾ അവരെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ തവാഫ് ചെയ്യുന്ന സമയത്തും സഹി ചെയ്യുന്ന സമയത്തൊക്കെ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ പിന്നെ ഒക്കത്ത് കെട്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നാൽ രണ്ടാളും കുട്ടീൻ്റെവും വാപ്പാൻ്റെവും രണ്ടു ഒരേ നടത്തത്തിൽ നടക്കുക എന്ന് ഇൻഷാല്ലാ ഉസ്താദ് പറയുമ്പോഴാണ് റാഹത്താകൽ. ഉസ്താദിൻ്റെ സംസാരം കേൾക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അപ്പോൾ ആദ്യം പാപ്പം നടന്നിട്ട് ചെറിയ കുട്ടിനെ ഇഹ്റാം ചെയ്യിപ്പിച്ചതാണ്, പിന്നെ കുട്ടിക്ക് വേണ്ടി വേറെ തവാഫ് നടത്തണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം. വണ്ടിയിലിരുത്തി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രണ്ടാൾക്കും കൂടി ഒന്നിച്ച് ചെയ്താൽ മതി. അതായത് കുട്ടീനെ വണ്ടിയിലിരുത്തി, അല്ലെങ്കിൽ ഉമ്മാനെയും കുട്ടീനെയും കൂടി വണ്ടിയിലിരുത്തി, എന്നിട്ട് ഈ വാപ്പ വണ്ടി ഒന്നുകയാണെങ്കിൽ ഒന്നിച്ച് തന്നെ ചെയ്യാവുന്നതാണ്. അതേസമയത്ത് വാപ്പയും മെഹ്റാമിലാണ്, കുട്ടിയും മെഹ്റാമിലാണ്, എന്നിട്ട് കുട്ടിയെ എടുത്തുകൊണ്ട് രണ്ടാൾക്കും കൂടി ഒരു തവാഫ് ചെയ്താൽ മതിയാവില്ല. വാപ്പൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം, അല്ലെങ്കിൽ ഉമ്മൻ്റെത് വേറെയും കുട്ടിൻ്റെത് വേറെയും തന്നെ ചെയ്യണം. പക്ഷേ സൗകര്യപ്പെടുമെങ്കിൽ എളുപ്പപ്പണി ഒരു വണ്ടി എടുക്കുക, അത് അവിടെ നിന്ന് തന്നെ കിട്ടും. അറമ്പിൽ തന്നെ ഉണ്ട് ഈ വണ്ടി, വെറുതെ സൗജന്യമായിട്ട് കൊടുക്കുന്ന. നമ്മളെ ഇഖാമ കാണിച്ചു കൊടുത്താൽ കുട്ടിക്ക് തവാഫ് ചെയ്യിക്കാനാണെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഒരു പൈസയും കൊടുക്കാതെ തന്നെ കിട്ടും. ആ വണ്ടിയിൽ ഉമ്മാനെ ഇരുത്തുക, ഉമ്മാൻ്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക, എന്നിട്ട് ഇദ്ദേഹം ഈ വണ്ടി ഉന്തിക്കൊണ്ട് തവാഫ് ചെയ്താൽ മൂന്നാളുടേതും ഒന്നിച്ച് തന്നെ തവാഫ് സഹിയാവും. എടുത്തുകൊണ്ടാവുമ്പം രണ്ട് വേറെ വേറെ ആവുമ്പം തന്നെ പോരാ, പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കുക, തവാഫ് ചെയ്യുന്ന സമയത്ത് ദേഹത്തിന്റെ ഇടതുവശം കഅബ കൊള്ളയാവണമല്ലോ. ഇപ്പോ കുട്ടിയെ തോളിലിട്ടുകൊണ്ടാവുമ്പം കുട്ടി നമ്മുടെ ഇടതുഭാഗം കഅബയിലേക്കാവുമ്പോൾ കുട്ടി എതിർദിശയിലാണ് ഉണ്ടാകുക. അപ്പോൾ കുട്ടിയുടെ വലതുഭാഗം കഅബന്റെ നേരെ ഉണ്ടാകുക, അപ്പൊ തവാഫ് ചെയ്യാവൂല. അല്ല ഞ ഒക്കത്ത് കെട്ടി ഇരുത്തിയേക്കാണ് കുട്ടിക്കോളി, എന്നാൽ നമ്മുടെ വലതുവശത്ത് ഇരുത്തിയാൽ കുട്ടിൻ്റെ മുമ്പാകെ ശരീരത്തിന്റെ മുമ്പാകെ ഇക്കാരൻ കയപ്പതിനാല്, നമ്മുടെ ഇടതുവശത്ത് കുട്ടിനൊക്കത്ത് ഇരുത്തിയാൽ കുട്ടിയുടെ പിൻഭാഗമായിരിക്കും കയപ്പയുടെ നേരെ. രണ്ടായാലും കുട്ടിനെ തവാഫ് ചെയ്യാവൂല. അപ്പൊ കുട്ടിന് എന്ത് വേണം? ഏറ്റവും നല്ലത് സൗകര്യമുള്ളത് ഒരു വണ്ടി അവിടുന്ന് സംഘടിപ്പിച്ചിട്ട് ഉമ്മാനെ അതിലിരുത്തുക,
എന്നിട്ട് ഉമ്മാന്റെ മടിയിൽ കുട്ടിനെ ഇരുത്തുക, ഉമ്മ ഇരിക്കും പോലെ തന്നെ. അപ്പോ ഈ ഉമ്മയുടെ ഇടതുവശവും കുട്ടിയുടെ ഇടതുവശവും കബയുടെ നേരെയായി. എന്നിട്ട് ഈ ഭർത്താവ് ഇത് ഉന്തിയാൽ ഒരേ സമയത്ത് തന്നെ ഭാര്യന്റെതും ഭർത്താവിൻ്റെതും കുട്ടിൻ്റെതും ഒന്നിച്ച് കഴിയും. എടുത്തുകൊണ്ടാകുമ്പോൾ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. ചെറിയ കുട്ടിയാണെങ്കിൽ കുട്ടിക്ക് ഒതു വേണം, കുട്ടിയെ എടുക്കുന്ന രക്ഷിതാവിന് ഒതു വേണം, രക്ഷിതാവിൻ്റെ തവാഫ് വേറെ ചെയ്യണം, കുട്ടിക്കിനെ എടുത്തുകൊണ്ട് വേറെ തവാഫ് ചെയ്യണം. ഈ തവാഫ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ ശരീരത്തിന്റെ ഇടതുഭാഗം കഅബയുടെ നേരെയാകാൻ ശ്രദ്ധിക്കുകയും വേണം. ഇല്ലാതിരുന്നാൽ ഒരുപാട് വാപ്പന്മാരും ഉമ്മമാരും, ഞാൻ ആരെയും കുറ്റം പറയല്ല, വിവരമില്ലാത്തതിന്റെ പേരിൽ കുട്ടികൾക്ക് ഇഹ്റാൻ ചെയ്യിച്ച് നമ്മൾ നരകത്ത് പോകുന്ന അവസ്ഥ ഉണ്ട്. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാണ്. കുട്ടിക്ക് കുറ്റമില്ല, കാരണം കുട്ടി തമീസാകാത്ത ചെറിയ കുട്ടിയാ, കുട്ടിക്ക് തക്ലീഫില്ലല്ലോ. ഈ കുട്ടിനെ ഇഹ്റാൻ ചെയ്യിച്ച് കുട്ടിക്ക് ഒതു ഉണ്ടാവില്ല, നമ്മൾ ഒതു എടുത്തുകാണ്ട് കുട്ടിനെ തവാഫ് ചെയ്യിച്ചാലും പോരാ, കുട്ടിക്ക് ഒതു എടുത്തുകാണ്ട് നമ്മൾ ഒതു ഇല്ലാതെ തവാഫ് ചെയ്യിച്ചാലും പോരാ. കുട്ടിനെ ഒക്കത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ ചുമല്ലിട്ടിട്ടോ കുട്ടിയുടെ ശരീരത്തിന്റെ ഇടതുഭാഗം കഅബയുടെ നേരെ ആവാതെ തവാഫ് ചെയ്താൽ കുട്ടിയുടെ തവാഫ് സഹിയാവുന്നതല്ല. സഹിന്റെ അവിടെ പിന്നെ ഇടതുഭാഗത്തിന്റെ പ്രശ്നമൊന്നുമില്ല, ഉദുവിന്റെ പ്രശ്നമില്ല. എന്നാലും കുട്ടിയെ എടുത്തുകൊണ്ട് വാപ്പയോ ഉമ്മയോ സഹി ചെയ്യുകയാണെങ്കിൽ കുട്ടിന്റെ സഹി വേറെ ചെയ്യണം, ഈ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അവരുടെ സഹി വേറെ ചെയ്യണം, രണ്ടാൾക്കും കൂടി ഒരു സഹി മതിയാവൂല. അവിടെയും ഈ മാർഗം ചെയ്യാം. കുട്ടിയെയും കുട്ടിയുടെ ഉമ്മയെയും കൂടി വണ്ടിയിലിരുത്തുക, ഇദ്ദേഹം വണ്ടി ഒന്തുക, എന്നാ ഒരേ സമയത്ത് മൂന്നാളതും കഴിയും. എടുത്താൽ എടുത്താളത് വേറെ ചെയ്യണം, കുട്ടിൻ്റെ വേറെ ചെയ്യണം. ഓക്കെ, സമയം ബാങ്ക് കൊടുത്തു. ഇനിയും ഒരുപാട് ആളുകൾ കൈ പൊക്കി നിൽക്കുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഇനി തുടരാൻ നിവൃത്തിയില്ല. നാട്ടിലും തന്നെ മഗ്രിബിന്റെ സമയമായി കാണാം. സ്ത്രീകളൊക്കെ അവർക്കൊക്കെ അപ്പോൾ പിരിയാനൊരു സമയമായി. എന്തെങ്കിലും തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സമയമായി. ഇൻഷാല്ലാ റബ്ബ് തൗഫീഖ് ചെയ്തെങ്കിൽ നാളെയും തുടരും. ഉസ്താദ്മാരാരെങ്കിലും മൈക്കിലേക്ക് വന്നാൽ ബാക്കിയുള്ള ആളുകൾക്ക് തുടരാം, ഇല്ലെങ്കിൽ ഇൻഷാല്ലാ നാളെ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിയാതെ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും അള്ളാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹൈറായ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ വയനാട്ടുകാരിയായ ഒരു ചെറുപ്പക്കാരി പെൺകുട്ടി മഞ്ഞപ്പിത്തം ബാധിച്ചു, ഇന്ന് രാവിലെ മരണപ്പെട്ടു എന്ന് പറഞ്ഞു. ഇന്ന് വൈകുന്നേരമാണ് അദ്ദേഹത്തിന്റെ അവരുടെ മറവാടല്ലോ ഒക്കെ പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞു കാണും. ഏതാണ് അള്ളാഹു സുബ്ഹാനഹു തആല സഹോദരിയുടെ പരലോകം സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാകട്ടെ. കബറിടം അള്ളാഹു തആല സ്വർഗത്തോപ്പാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിച്ചിരിക്കുന്ന ഉമ്മവാപ്പമാർ ഉസ്താദമാർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മവാപ്പമാർ ഉസ്താദന്മാർ അമ്മായിമമാര് അമ്മോഷന്മാര് ജേഷാഞ്ചന്മാര് സഹോദരിമാര് അവരുടെ ഭർത്താക്കന്മാർ നമ്മുടെ കുടുംബാംഗങ്ങൾ സ്നേഹിതന്മാർ ഉസ്താദന്മാർ അങ്ങനെയുള്ളവർക്കൊക്കെ അള്ളാഹു തആല ആഹ്റം വെളിച്ചമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബറം ഇടം അള്ളാഹു തആല സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ കേരള യാത്ര മാനവികത ഉണർത്തുക എത്തുന്നു എന്ന പേരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് വമ്പിച്ച വിജയമാക്കി തരുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും മുസ്ലിങ്ങളിലും അമുസ്ലിങ്ങളിലും മാനവികത ഉണർത്തി മനുഷ്യത്വത്തിലേക്ക് തിരിച്ചു വിളിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു സംരംഭമായി ഒരു പുണ്യയാത്രയായി ഒരു തീർത്ഥയാത്രയായി അള്ളാഹു സുബ്ഹാനഹു വതആല ഉസ്താദിന്റെ യാത്ര അതിൽ സഹകരിക്കുന്നവരെ മുഴുവനും അള്ളാഹു തആല പുണ്യയാത്രയിൽ ഭാഗമാക്കുമാറാകട്ടെ. നമുക്കൊക്കെ ദേഹം കൊണ്ട് അതിൽ പങ്കെടുക്കാൻ കഴിയുന്നുള്ളവർ അതിൽ പങ്കെടുക്കുക, ഇല്ലാത്തവര് മാനസികമായി ദുആ കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിൽ പങ്കെടുക്കുക. നമ്മുടെയൊക്കെയും നമ്മുടെ സഹജീവികളുടെയും മാനവികത ഉണർത്താൻ അള്ളാഹു തആല ഇത് സഹായകമാക്കുമാറാകട്ടെ. എല്ലാ നല്ല പ്രവർത്തനങ്ങളിലും അള്ളാഹു തആല വിജയം നൽകുമാറാകട്ടെ. എല്ലാ ശത്രുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വതആല നിരാശപ്പെടുത്തുമാർ. സുന്നത്ത് ജമാഅത്തിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതൊരു വമ്പിച്ച വിജയമാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് ബഹുമാനപ്പെട്ട ഉള്ളാൾ നിങ്ങൾ, അതുപോലെ തന്നെ എം എ ഉസ്താദ്, എ പി ഉസ്താദ്, ചിത്താരി ഉസ്താദ്, അതുപോലെ പൊന്മള ഉസ്താദ് തുടങ്ങിയ നമ്മുടെ നേതാക്കന്മാർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യാൻ അവർക്കും അവരെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ആ മാർഗത്തിൽ സഹായിച്ച് അവരെ പിന്തുടർന്ന് ജീവിച്ച് മരിക്കാൻ നമുക്കും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അവരെയും നമ്മളെയും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂടി റബ്ബിന്റെ ലിഖാഅ് കാണാൻ ഇത് സബബായി അള്ളാഹു തആല സ്വീകരിച്ച് അതിന് അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.